الصديقين والصالحين، خاصة إلى حضرة صاحب المقامات والكرامات السيد محمد الشريف المدني رضي الله عنه، وإلى حضرة شيخنا ومرشدنا تاج العلماء قدس الله سره العزيز، وإلى حضرة شيخنا وأستاذنا تاج الشريعة قدس الله سره العزيز، وإلى أرواح جميع مشايخنا وأساتذتنا، اللهم زدهم فضلا وشرفا على فضلهم وشرفهم لديك، اللهم افض علينا من بركاتهم وامدنا بإمداداتهم واحشرنا في زمرتهم يا رب العالمين، اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا مباركا معصوما، ولا تجعل اللهم منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما، اللهم بارك لنا في جميع أمورنا وبارك لنا في اجتماعنا هذا بركة تامة، اللهم وفقنا لما تحبه وترضاه، اللهم وفقنا للتعلم والتعليم والمطالعة والتدريس ولزيارة الحرمين الشريفين ولسائر الخيرات لوجهك الكريم، واغفر اللهم لنا ولوالدينا ولمشايخنا ولأساتذتنا ولسائر المسلمين والمسلمات، اللهم قنا وإياهم شر ما قضيت، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الدين، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، آمين برحمتك يا أرحم الراحمين، وصلى الله وسلم على خير خلقه سيدنا محمد وعلى آله وسلم. പൊന്നു മുസ്തഫ എന്ന് അഭിദാനം ചെയ്ത് വിശ്വാസി മാനസങ്ങളിൽ മുഹബ്ബത്തിന്റെ തേനാറുകൾ ഒഴുകിയ സ്നേഹഗുരു ലക്ഷക്കണക്കായ സമുദായ സന്തതികളെ അടിയുറപ്പിച്ചു വെച്ചുയുടെ പറഞ്ഞു പോയ യുഗതിഗ്ധനായ നേതാവ് ശൈഖുന താജുശ്ശേരിയുടെ ശിഷ്യഗണങ്ങളിൽ ഒരാളുമായ സമൂഹത്തിന് ധാരാളം ശിഷ്യസമ്പത്തിനെ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന പൊയ്യത്തബയിൽ മുദരീസുമായ ഉസ്താദ് അവർകൾ ദുആ കൊണ്ട് ഈ വേദിയെ ധന്യമാക്കി ഉസ്മാനത്തിന് വേണ്ടി നേതൃത്വം നൽകാൻ ജഗന്യന്താവായ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേദിയിലുള്ള പണ്ഡിത സാദാത്യങ്ങൾക്ക് സ്വാഗതമരുളുവാൻ സയ്യിദ് മദനി ദർഗാ സമിതി അനിഷേധ്യനായ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സിഹാബുദ്ദീൻ കാമിൽ സഖാഫി ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. والصلاة والسلام على سيدنا محمد وعلى سائر الأنبياء والمرسلين وآل كل والصحابة أجمعين أما بعد. അഭിവന്യരായ സി ഉസ്താദ്, ബഹുമാനപ്പെട്ട സയ്യിദ് മസ്ഊദ് തങ്ങൾ, ദർഗാ കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബി.ജി. ഹനീഫാജി അടക്കമുള്ള നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുടെ 432-ാം വാർഷിക 25-ാം പഞ്ചവാർഷിക ഉറൂസ് പരിപാടിയുടെ 14-ാമത്തെ ദിവസമാണ് ഇന്ന് നമ്മുടെ വേദിയിൽ പരിപാടി തുടങ്ങിത്തന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മസ്ഊദ് തങ്ങളാണ്. ദുആക്ക് നേതൃത്വം നൽകിയത് അബ്ദുൽ മജീദ് ഫൈസി പൊയ്യത്തബയിൽ അവർകളാണ്. രണ്ട് മഹാന്മാരെയും വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബി.ജി. ഹനീഫാജി അവർകൾ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് വിശ്വോത്തര സ്ഥാപനമായ മർക്കസു സഖാഫത്തി സുന്നിയുടെ സുദീർഘമായ 4 പതിറ്റാണ്ടുകളോളം മാനേജറായി നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുന സി ഫൈസി ഉസ്താദ് അവർകളാണ്. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ദീനിനു വേണ്ടി ഇനിയും ഖിദ്മത്ത് ചെയ്യാൻ ഇസ്സത്തും റാഹത്തും ഖുവത്തും അല്ലാഹു നൽകുമാറാകട്ടെ.
പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ടവരെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഇന്നത്തെ വഅദ് പരിപാടിയിൽ വഅദ് ആദ്യമായി ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് മദനി ഉസ്താദ് അവർകൾ ഒരല്പനേരം ഏതാനും മിനിറ്റുകൾ സംസാരിക്കും. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ചില സ്ഥലങ്ങളിൽ നടന്ന പ്രശ്നങ്ങൾ കാരണം 2 ദിവസം പരിപാടി നിർത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തെ വഅദ് പറയാൻ നമ്മൾ നിശ്ചയിച്ചിരുന്നത് അബ്ദുൾ റഷീദ് മദനി ഉസ്താദ് ആയിരുന്നു. അദ്ദേഹം നമ്മുടെ ശരീഅത്ത് കോളേജിലെ ഉസ്താദും കൂടിയായിരുന്നു. ബഹുമാനപ്പെട്ടവർക്ക് അന്ന് വരാൻ പറ്റിയില്ല. ഇന്ന് നമ്മുടെ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് ഉസ്താദ് പറഞ്ഞ് ഇന്ന് നമ്മുടെ പരിപാടിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആദ്യം ഒരല്പം സംസാരിക്കും, പിന്നീട് സി ഉസ്താദ് അവർകൾ സംസാരിക്കും. അതിനുശേഷം ബഹുമാനപ്പെട്ട ബഷീർ മദനി നീലഗിരി ഉസ്താദ് അവർകൾ സംസാരിക്കും. ബഷീർ മദനി അവർകളെയും റഷീദ് മദനി അവർകളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ദർഗാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി മുസ്തഫ ഇസ്ഹാഖ്, അതുപോലെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ വേദിയിലുള്ള സംഘടനാ നേതാക്കൾ, പണ്ഡിതന്മാർ, അതുപോലെ വിവിധ മഹല്ല് കമ്മിറ്റിയിലെ നേതാക്കന്മാർ, ഖത്തീബ് ഉസ്താദ്, കുമ്പല ഖത്തീബ് അബ്ദുറഹ്മാൻ അഹ്സനി, സദർ ഇമ്രാൻ മദനി, കുമ്പല മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് ഇക്ബാൽ ഹാജി, സെക്രട്ടറി നാസിർ, ട്രഷറർ ഹമീദ്, അതുപോലെ ചെമ്പുകുട്ട മഹല്ലിലെ ഖത്തീബ് മുദിരിക്ക മദനി, സദർ അബ്ദുൽ അസീസ് സഖാഫി, അതുപോലെ പ്രസിഡന്റ് PC ഇംതിയാസ്, സെക്രട്ടറി അബ്ദുൽ ലത്തീഫ്, ട്രഷറർ അബ്ദുൽ സത്താർ, അതുപോലെ ദർഗാ കമ്മിറ്റി മെമ്പർമാർ മുഹമ്മദ് ഇംതിയാസ്, PH ഹമീദ് അടക്കമുള്ള കമ്മിറ്റി മെമ്പർമാർ, അതുപോലെ വിവിധ മഹല്ലുകളിലെ നേതാക്കൾ, ഉസ്താദുമാർ, വേദിയിലുള്ള എല്ലാ മഹൽ വ്യക്തിത്വങ്ങളും ഒറ്റ വാക്കിൽ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സദസ്സിലുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മുഅ്മിനീങ്ങൾ, ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനാത്തുകൾ, പരിപാടിയുടെ വിജയത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന വോളണ്ടിയർമാർ, വോളണ്ടിയർ കമാൻഡേഴ്സ്, അവരുടെ ക്യാപ്റ്റന്മാർ, സന്നദ്ധ പ്രവർത്തകന്മാർ, നമ്മുടെ പരിപാടിയുമായി സഹകരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഏതാനും മിനിറ്റുകൾ സംസാരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് മദനി ഉസ്താദ് അവർകളെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലാ أسألكم عليه أجرا إلا المودة في القربى صدق الله العلي العظيم. من مات على حب آل محمد صلى الله عليه وسلم مات شهيدا إلى آخر الحديث. صدق رسول الله صلى الله عليه وسلم أو كما قال رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي ما لي سواك فلا ألوي على أحد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇരുവീട്ടിലൈശ്വര്യവും തന്നു എനിക്ക് നബി, അവിടുത്തനുഗ്രഹമേ പോൾ ഞാൻ കൊതിക്കുകിലും. എന്ത് വിപത്തുകളിൽ
ഞാൻ പെട്ടുപോകുകിലും കിട്ടി എനിക്കഭയം നബിയോടു തേടിടുകിൽ. സയ്യിദിന വ മൗലാന മുഹമ്മദ് റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വഹ്ദി ഖൽബി ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദ് മസ്ഊദ് തങ്ങൾ അടക്കമുള്ള സാദാത്യങ്ങൾ, സി ഫൈസി ഉസ്താദ്, ബഷീർ മദനി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ, ദർഗാ കമ്മിറ്റി ഭാരവാഹികളും അതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഹനീഫ് ഹാജി, ജനറൽ സെക്രട്ടറി ഷിഹാബ് സഖാഫി ഉസ്താദ് അടക്കമുള്ള കമ്മിറ്റി ഭാരവാഹികൾ, സ്റ്റേജിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, മുതഅല്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശാലമായി സംസാരിക്കാനുള്ള സമയം ഇല്ല. മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദിൻ ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ഉറൂസ് മുബാറക്കിൽ സംബന്ധിക്കുന്നത് തബറുക്കിനു വേണ്ടി എന്ന നിലയ്ക്കാണ് ഈ വിനീതനായ ഞാൻ ഇവിടെ എത്തിയത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം എന്ന നിലയ്ക്ക് മദീനയിൽ നിന്ന് കടലിൽ മുസല്ല വിരിച്ച് മംഗലാപുരത്തെത്തി അവിടെ നിന്ന് ഉള്ളാൾ അതിന്റെ ഹൃദയഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദിൻ ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടത്തെ കുറിച്ച് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ധാരാളം അനുഭവങ്ങളും മഹാനുഭാവന്റെ മദതും നുസ്രത്തും ലഭിച്ചവരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും പറഞ്ഞത്, ഖുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. നിങ്ങളോട് ഞാൻ പരിശുദ്ധമായ ദീനീ ദഅവത്തിന്റെ മേൽ ഒന്നും തന്നെ ചോദിക്കുന്നില്ല, ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കുടുംബത്തിൽ ആ കുടുംബത്തോടുള്ള സ്നേഹമല്ലാതെ മറ്റൊന്നും ചോദിക്കുന്നില്ല. ആ അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചതിന്റെ പേരിൽ മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദിൻ ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അങ്ങ് മദീനയിൽ നിന്ന് വന്നവരാണ്. അങ്ങ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ്. ആ കുടുംബത്തോടുള്ള മഹബ്ബത്ത് വെച്ചുകൊണ്ട്, അതേ മാത്രമല്ല നമുക്ക് ഈ ഉറൂസ് മുബാറക്കുകൾക്ക് നേതൃത്വം നൽകിയ മഹാനായ ശൈഖുന വ മുർഷിദുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അതുപോലെ സയ്യിദ് ഖുറത്തുസ് സാദാത്ത് തുടങ്ങിയ സാദാത്യങ്ങളോടുള്ള മഹബ്ബത്തും അവരോടുള്ള അതിരറ്റ സ്നേഹം കാരണമായിട്ടാണ് ഒരു 10 മിനിറ്റ് ഇവിടെ വന്ന് തബറുക്കിനു വേണ്ടി സംസാരിച്ചിട്ട് പോകണമെന്ന് കരുതി അൽഹംദുലില്ലാഹ് ഇന്നലെ ഇറങ്ങിയത്. അല്ലാഹു അവരോടുള്ള മഹബ്ബത്ത് കാരണം നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. അഹ്ലു ബൈത്തിനെ സ്നേഹിക്കണം. അതേ മദനിത്തങ്ങളെ സ്നേഹിച്ചാൽ അവിടുന്ന് നമുക്ക് തിരിച്ച് സ്നേഹം നൽകും എന്നത് എൻ്റെ ജീവിതത്തിൽ ധാരാളം അനുഭവങ്ങളുണ്ട്. 15 വർഷക്കാലം മഹാനായ താജുൽ ഉലമയോടൊപ്പം, മഹാനായ ആഷിഖുർ റസൂൽ താഴക്കോട് ഉസ്താദിനോടൊപ്പം, അഹ്മദ് ബാബ ഉസ്താദിനോടൊപ്പം, ബൈത്താർ ഉസ്താദിനോടൊപ്പം,
സയ്യിദ് അലി തങ്ങൾ ഉസ്താദിനോടൊപ്പം ഇവിടെ ഒരു ഖാദിമായി ഖിദ്മത്ത് ചെയ്ത കാലഘട്ടത്തിൽ നമ്മൾ ധാരാളം വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ അഹ്ലു ബൈത്തുകളെ സ്നേഹിക്കുക എന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പറഞ്ഞത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ദഅവത്തിന്റെ മേൽ ഞാൻ ഒന്നും ചോദിക്കുന്നില്ല നിങ്ങളോട് എന്ന് നബിയെ പറയണം. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിവിടെ നൽകിയ ആ അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കുക എന്നത് അത് മാത്രമാണ് ചോദിക്കുന്നത് എന്ന് പറയണമെന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കൽപ്പന വിശുദ്ധ ഖുർആൻ നമ്മോട് പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ ഓതിവെച്ച ഹദീസിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ മുഅ്മിനീങ്ങളെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നതിന്റെ മേൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, അതേ സയ്യിദ് മുഹമ്മദ് ശരീഫുൽ മദനി റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടാൽ, അതേ താജുൽ ഉലമയെ സ്നേഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടാൽ, അതേ മഹാനായ ഖുർറത്തുസ് സാദാത്ത് തങ്ങളടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സാദാത്യങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് ഒരു സുന്നിയായിക്കൊണ്ട് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിലായി അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചുകൊണ്ട് മരിച്ചാൽ മാത്ത ഷഹീദൻ, ആ മനുഷ്യൻ ഷഹീദായി മരണപ്പെടാൻ കാരണമാകുമെന്ന് ഞാനല്ല പറഞ്ഞത്, ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അലാ അറിയണേ, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മഗ്ഫൂറൻ ലഹു, അതേ അറിയണം, വല്ല ഒരാളും മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നതിന്റെ മേൽ മരണപ്പെട്ടാൽ അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ടവനായ നിലയിലാണ് അവൻ മരണപ്പെടുന്നത്. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത തൈബാ. എന്താണ് അറിയേണ്ടതെന്നറിയേ? നിങ്ങൾക്കറിയില്ലേ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നതിന്റെ മേൽ വല്ല ഒരാളും മരണപ്പെട്ടാൽ അദ്ദേഹം തൗബ ചെയ്തവനായി മരണപ്പെടും. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത മുഅ്മിനൻ മുസ്തഖിമിലൽ ഈമാൻ. അതേ മുഅ്മിനായി മരണപ്പെടണോ, ഈമാൻ പൂർണ്ണമായ നിലയ്ക്ക് മരണപ്പെടണോ, നിങ്ങൾ അഹ്ലു ബൈത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കണം. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ ബശ്ശറഹു മലക്കുൽ മൗതി ബിൽ ജന്ന. അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നവനായ നിലയിൽ നിങ്ങൾ മരണപ്പെട്ടാൽ മരണസമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ആ മുഅ്മിനായ മനുഷ്യനോട് സ്വർഗം കൊണ്ടിട്ടതാ മരണസമയത്ത് അതാ സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അസ്റായീൽ അലൈഹിസ്സലാം മാത്രമല്ല, തുമ്മ മുൻകറും വനകീറുൻ അലൈഹിമസ്സലാത്തു വസ്സലാം, ഈ രണ്ട് മലക്കുകളും വന്നിട്ട് പറയും, നിങ്ങൾ തങ്ങന്മാരെ സ്നേഹിച്ചവരല്ലേ, മദനി തങ്ങളെ സ്നേഹിച്ചവരല്ലേ, താജുൽ ഉലമയെ സ്നേഹിച്ചവരല്ലേ, ഖുർറത്തുസ് സാദാത്തിനെ സ്നേഹിച്ചവരല്ലേ, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അലാ വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ യുസഫു ഇലൽ ജന്നത്തി കമാ തുസഫുൽ അറൂസു ഇലാ ബൈതി സൗജിഹാ. അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചുകൊണ്ട് മരണപ്പെട്ടാൽ സ്വർഗത്തിലേക്ക് ആ മനുഷ്യനെ അവനെ നീക്കം ചെയ്യപ്പെടുകയാണ്. ഏതുപോലെ ഒരു പുതുമണവാളനെ അതാ അവന്റെ ഭാര്യയുടെ വീട്ടിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നത് പോലെ അലാ വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ ഫുതിഹ ലഹു ഫീ ഖബ്രിഹി ബാബാനി ഇലൽ ജന്ന. അതേ അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും ജീവിച്ചാൽ സ്വർഗത്തിലേക്കുള്ള രണ്ട് വാതിലുകൾ തുറന്നു തരും. അലാ വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ ജഅലല്ലാഹു ഖബ്റഹു മസാറൽ മലായികത്തിർ റഹ്ബാ. ഞാനും നിങ്ങളും പോയി കിടക്കേണ്ട ഖബറുണ്ട്. ആ ഖബറിൽ എത്തിക്കഴിഞ്ഞാൽ ദുനിയാവിൽ വെച്ച് നിങ്ങൾ അഹ്ലു ബൈത്തിനെ
മലക്ക് നിങ്ങളുടെ ഖബറിലേക്ക് വരുമെന്ന് അതേ ജീവിതത്തിൽ കളവ് പറയാത്ത സ്വാദിഖും മസ്ദൂഖുമായ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. അലാ വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത അലാ സുന്നത്തി വൽ ജമാഅ. അഹ്ലുബൈത്തിനെ സ്നേഹിച്ചുകൊണ്ടാണോ ഭൗതികമായ ലോകത്ത് നിങ്ങൾ ജീവിക്കുന്നത്? എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ മേൽ നിങ്ങൾക്ക് മരണപ്പെടാം. കാരണം സുന്നികളുടെ ആശയവും ആദർശമല്ലേ തങ്ങന്മാരെ സ്നേഹിക്കണം എന്നത്, അഹ്ലുബൈത്തിനെ സ്നേഹിക്കണമെന്നത്. അലാ അറിയണേ, വമൻ മാത അലാ ബുഗ്ളി ആലി മുഹമ്മദിൻ ജാഅ യൗമൽ ഖിയാമത്തി മക്തൂബൻ ബൈന ഐനൈഹി ആയിസും മിൻ റഹ്മത്തില്ലാഹ്. അതേ സമയത്ത് സാദാത്യങ്ങളോട് ദേഷ്യം വെക്കുന്നവനാണ് എങ്കിൽ, കോപം കാണിക്കുന്നവനാണെങ്കിൽ അതാ അവന്റെ രണ്ട് കണ്ണിന്റെ ഇടയിൽ അതാ എഴുതി വെക്കുന്നു അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അവൻ നിരാശനാണ്. അലാ വമൻ മാത അലാ ബുഗ്ളി ആലി മുഹമ്മദിൻ മാത കാഫിറാ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ലു ബൈത്തിനോട് ദേഷ്യം വെച്ചിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതെങ്കിൽ കാഫിറായി ചത്തുപോകേണ്ട ഗതികേട് വരും. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. 10 വർഷത്തിൽ ഒരിക്കൽ ഞാൻ ഈ ഉറൂസ് മുബാറക്കിന് സംസാരിച്ചപ്പോൾ ഹജ്ജിന് പോകുന്ന കാര്യം താജുൽ ഉലമ എന്നോട് പറഞ്ഞു. എടോ, ഉള്ളാളത്ത് വന്ന് 9 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഹജ്ജിന് പോയത്. അൽഹംദുലില്ലാ 2015 പോകാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതേപോലെ താജുൽ ഉലമ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ്. ഞാൻ 9 വർഷം കഴിഞ്ഞാണ് പോയത്. അൽഹംദുലില്ലാ വീണ്ടും ഒരു 9 വർഷം കഴിഞ്ഞ് പോകാൻ ഭാഗ്യം നൽകിയിട്ടുണ്ട്. നിങ്ങളൊക്കെ പൊരുത്തപ്പെടണം, നിങ്ങളൊക്കെ ദുആ ചെയ്യണം. 15-ാം തീയതി ബഷീർ മദനി ഉസ്താദും ഞങ്ങളുമൊക്കെ അതാ 16-ാം തീയതി ഫ്ലൈറ്റിലേക്ക് പോകുകയാണ് മക്ക മദീന. അതേ മദനിത്തങ്ങളെ ഒന്ന് കണ്ട് അവിടുത്തെ മുമ്പിലൊന്ന് തബറുക്കിന് വേണ്ടി സംസാരിച്ചിട്ട് പോയാൽ അത് മനസ്സിന് സന്തോഷമാണെന്നറിഞ്ഞുകൊണ്ടാണ് വന്നത്. നിങ്ങളൊക്കെ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് നീ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് അല്ലാഹു നമ്മുടെ യാത്രകൾ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും മർളിയായ സിയാറത്തും ചെയ്യുവാൻ നമുക്കും ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഈ വർഷം പോകുന്നുണ്ട്. മുഅ്മിനാത്തുകൾക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമ്മോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട സി ഫൈസി ഉസ്താദ് അവർകളാണ്. ഉസ്താദ് അവർകളുടെ പ്രൗഢമായ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി സാദരം ബഹുമാനപ്പെട്ടവരെ ക്ഷണിക്കും, അഭ്യർത്ഥിക്കുകയാണ്. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة ومن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.
صدق الله العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: أكثروا ذكر هادم اللذات الموت. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സയ്യിദ് ഷരീഫ് അൽ മദനി മഹാനവറുകളുടെ ഉറൂസിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് മസ്ഊദ് തങ്ങൾ അടക്കമുള്ള സാദാത്തുക്കളും മുഹമ്മദ് ബഷീർ മദനി ഉസ്താദ്, അബ്ദുൽ റഷീദ് മദനി തുടങ്ങി ധാരാളം പണ്ഡിതന്മാർ, കമ്മിറ്റിയുടെ ഭാരവാഹികളായ കാമിൽ സഖാഫി, ഹനീഫ ഹാജി, അങ്ങനെ ധാരാളം ലീഡർമാർ, നേതാക്കൾ എല്ലാവരും സംബന്ധിച്ചിട്ടുള്ള ഈ വലിയ സദസ്സിൽ സുദീർഘമായ ഒരു പ്രഭാഷണം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്താൻ വേണ്ടി ഈ സമയം നമുക്ക് വിനിയോഗിക്കാം. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ ധാരാളം സംബന്ധിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉറൂസ് പരിപാടിയാണ് ഉള്ളാളത്ത് നടക്കാറുള്ളത്. മത സൗഹാർദ്ദവും പരസ്പര ബഹുമാനവും എല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്ന കർണാടകയുടെ അഭിമാനവും ആവേശവും ചൈതന്യവുമാണ് ഈ ഉറൂസ് പരിപാടികൾ. ഇതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മഹാന്മാരോട് ബഹുമാനം വർദ്ധിപ്പിക്കുക. മറ്റൊന്ന്, ഇബാദത്ത് കുറവുള്ള ആളുകൾക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ പ്രോത്സാഹനം ഉണ്ടാക്കുക. വേറെ ഒന്ന്, ഇതര മതസ്ഥരായ ആളുകൾക്ക് മുസ്ലിമീങ്ങളോട്, അതുപോലെ മുസ്ലിമീങ്ങൾക്ക് മറ്റ് മതക്കാരോട് സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കുക. ഈ പാവനമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് ഈ പ്രോഗ്രാമിന് അള്ളാഹുവിൻ്റെ പൊരുത്തം ഉണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സദസ്സുകൾ അവന്റെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിക്കും എന്നതിൻ്റെ വലിയ തെളിവാണ് അറഫ. ഓരോ വർഷവും പരിശുദ്ധമായ മക്കയിൽ അറഫയിൽ ദുൽഹിജ്ജ 9 നടക്കുന്ന ലോകാടിസ്ഥാനത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ സമ്മേളനം ആ അറഫയിൽ നടക്കുമ്പോൾ
ആ അറഫയിൽ പങ്കെടുക്കാൻ വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മുഅ്മിനീങ്ങൾ അവരുടെ പണവും ആരോഗ്യവും സമയവും ഉപയോഗപ്പെടുത്തി അവിടെ ഹാജരാകുന്നതിൻ്റെ പിന്നിൽ ഉള്ളത് ആ കൂട്ടായ്മയിലൂടെ ലഭിക്കുന്ന വിശ്വാസത്തിൻ്റെ വർധനവാണ്. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിലും അത് കാണാം. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ ഓരോ മുഅ്മിനായ മനുഷ്യനും പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിൽ കാണാം വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള്. ഈമാൻ വർദ്ധിപ്പിക്കുക എന്നതാണ് വെള്ളിയാഴ്ച ജുമുഅയിലൂടെ ലഭിക്കുന്നത്. പുരുഷന്മാർ പള്ളിയിൽ പോകുന്നതിലൂടെ അവർക്ക് ഈമാൻ വർദ്ധിക്കുന്നു. പുരുഷന്മാരെ പള്ളിയിലേക്ക് പറഞ്ഞയക്കുന്നത് സ്ത്രീകളായതുകൊണ്ട് അവർക്കും പള്ളിയിൽ പോയതിന് തുല്യമായ പ്രതിഫലം പുരുഷന്മാരെ പറഞ്ഞയക്കുന്നതിൻ്റെ പേരിൽ അവർക്കും ലഭിക്കുന്നു. അങ്ങനെ കൂട്ടായ്മകളിലൂടെ മനുഷ്യന് വലിയ ശക്തി ലഭിക്കും. വലത് ഭാഗത്ത് ഇരിക്കുന്നത് ആരാണ്, ഇടതുഭാഗത്തിരിക്കുന്നത് ആരാണ് എന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ സദസ്സിലുള്ള ഓരോ വ്യക്തിയും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈമാൻ കുറവുള്ള ആളുകൾക്ക് ഈമാൻ കൂടുതലുള്ളവർ ഈമാന്റെ ചൈതന്യം പകർന്നു കൊടുക്കുമ്പോൾ, ഈമാൻ കുറവുള്ള ആളുകൾ ഈമാൻ വർദ്ധിച്ച ആളുകളിൽ നിന്ന് ഈമാന്റെ ബർക്കത്ത് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സദസ്സിലുള്ള എല്ലാവരും ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യം മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഈ മജ്ലിസിൽ ഇരിക്കേണ്ടത്. മഹാന്മാരായ സ്വഹാബിമാർ റളിയല്ലാഹു അൻഹും അവർക്കെല്ലാ പുണ്യവും ലഭിച്ചത് മുത്തുനബിയുടെ മജ്ലിസിലൂടെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഷരീഫുൽ മദനി മഹാനവർകൾ ദൂരെ നാട്ടിൽ നിന്ന് ഈ കർണാടകയിൽ വന്ന് ഇവിടെ താമസമാക്കുകയും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഈമാന്റെ ചൈതന്യം പകർന്നു കൊടുക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ പ്രദേശങ്ങൾ അന്ധകാരത്തിൽ ഇരുട്ടിൽ കഴിയേണ്ടി വരുമായിരുന്നു. അങ്ങനെ നല്ല ആളുകളുടെ സാന്നിധ്യം കൊണ്ടാണ് സാധാരണക്കാരായ ആളുകൾക്ക് എല്ലാ ബർക്കത്തും ലഭിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല നിയോഗിച്ചതിന്റെ പേരിലാണല്ലോ ആ അറേബ്യയിലും പരിസരങ്ങളിലും വെളിച്ചം ലഭിച്ചത്. മാ കാന മുഹമ്മദുൻ നബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമാ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മiyyin റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, AD 571 അറേബ്യയിൽ ഒരു വലിയ മനുഷ്യന്റെ ആഗമനത്തോടു കൂടിയാണ് ആ നാട്ടിലുള്ള ആളുകളിൽ സാംസ്കാരികമായ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. അതുപോലെ വലിയ മാറ്റങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ദീനിയായ മജ്ലിസിൽ നാം ഇരിക്കേണ്ടത്. അങ്ങനെയുള്ള ധാരാളം നന്മകൾ ലഭിക്കാൻ കാരണമാകുന്ന ഒരു മജ്ലിസായി ബഹുമാനപ്പെട്ട മഹാന്മാരായ ഔലിയാക്കളെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിനെ അല്ലാഹു ഖബൂലാക്കട്ടെ. ഒന്ന്. രണ്ടാമതായി ഈ സമയത്ത് പറയാനുള്ളത്, എല്ലാ സമയത്തും ഒരു മനുഷ്യന്റെ മനസ്സിനെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ചിന്തയാണ്
മരണത്തെ പറ്റിയുള്ള ചിന്ത, അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഉറൂസുകൾ നടക്കുന്നത്. ഉറൂസിന്റെ ലക്ഷ്യം അതാണ്. പക്ഷേ അവിടെ ലൈറ്റും വിളക്കും പ്രകാശവും എല്ലാം നാം വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാരണം ആ മുഅ്മിനീങ്ങളായ ആളുകൾ അവര് പരലോകത്ത് വളരെ സന്തോഷത്തിൽ ആയതുകൊണ്ട് അവരോടുള്ള മഹബത്ത് ജനങ്ങളെ കൽബിൽ ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് നാം ഈ ലൈറ്റുകളും പ്രകാശങ്ങളുമെല്ലാം ഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ട ചിന്ത മരണത്തെ പറ്റിയുള്ള ചിന്തയാണ്. ഖബർ സിയാറത്തിന്റെ ലക്ഷ്യം മരണത്തിന്റെ ചിന്തയാണ്. ഒരു ദിവസം ഞാൻ മരിക്കും എന്ന ഒരു ബോധം ഒരു മനുഷ്യനിൽ ഉണ്ടാകുമ്പോൾ ആണ് ആ മനുഷ്യനിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുക. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു സ്ഥലത്ത് പറയുന്നത് കാണാം, ഒരു ഭാര്യയും ഭർത്താവും അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകണമെന്ന് വളരെ ആഗ്രഹം തോന്നി. പക്ഷേ കുഞ്ഞ് ഉണ്ടാകുന്നില്ല. അവസാനം അവർ തീരുമാനിച്ചു ഒരു ഡോക്ടറെ സമീപിക്കാൻ. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് പോയി അവർ രണ്ടും പറഞ്ഞു, ഞങ്ങൾക്ക് മക്കൾ ഇല്ല, അതുകൊണ്ട് ഡോക്ടർ അതിനൊരു ചികിത്സ തരണം. അങ്ങനെ മക്കൾ ഇല്ലാത്ത ആളുകൾ ഡോക്ടർമാരെ സമീപിക്കുന്നത്, ചികിത്സിക്കുന്നത് അനുവദനീയമാണ്. മഹാന്മാരായ ഔലിയാക്കളെ കൊണ്ട് ദുആർപ്പിക്കൽ അതും അനുവദനീയമാണ്. അത് രണ്ടും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഡോക്ടറോട് ഈ സങ്കടം പറഞ്ഞപ്പോൾ ആ ഡോക്ടർ ആ സ്ത്രീയോട് പറഞ്ഞു, 40 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കും, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് പോകാം. മക്കൾ ഉണ്ടാവാത്ത ആ സങ്കടം പറയാൻ വേണ്ടി വന്ന സ്ത്രീയോട് 40 ദിവസം കഴിഞ്ഞാൽ മരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ ഭാര്യയും ഭർത്താവും അവിടെ നിന്ന് പോവുകയും ആ ഭാര്യ അന്നു മുതൽ അങ്ങേയറ്റത്തെ ദുഃഖത്തിലും ബേജാറിലുമായി. കാരണം 40 ദിവസമേ ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയൂ, അത് കഴിഞ്ഞാൽ മരണമാണല്ലോ ഉണ്ടാവുക. മരണത്തെ പറ്റിയുള്ള ചിന്ത മനസ്സിൽ കടന്നതോടുകൂടി കുഞ്ഞുണ്ടാവുക എന്ന ആ ചിന്ത ആ സഹോദരിക്ക് ഇല്ലാതെയാവുകയും ഓരോ ദിവസം കഴിയുന്തോറും ആ സ്ത്രീ ഭക്ഷണത്തോട് ആശയില്ലാതെ, ഭൗതിക ജീവിതത്തോട് താല്പര്യമില്ലാതെ ആ സ്ത്രീ മെലിയാൻ തുടങ്ങി. 41ാമത്തെ ദിവസം ആ സഹോദരി തന്റെ റൂമിൽ നിന്ന് എഴുന്നേറ്റു. സന്തോഷമായി, മരിച്ചിട്ടില്ലല്ലോ. മരിക്കുമെന്ന് പറഞ്ഞ ആ ദിവസത്തിന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. ഉടനെ ഡോക്ടറുടെ അടുത്തേക്ക് പോയി ഡോക്ടറോട് പറഞ്ഞു, സാറേ, നിങ്ങൾ പറഞ്ഞു 40 ദിവസം കഴിഞ്ഞാൽ മരിക്കും, ഞാൻ മരിച്ചിട്ടില്ല. ഞാൻ ആ വിഷയം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഡോക്ടർ ആ സഹോദരിയെ ഒന്നുകൂടി പരിശോധിച്ചു നോക്കിയപ്പോൾ ആ സഹോദരിയുടെ ശരീരത്തിൽ നിന്ന് അമ്ലം കുറയുകയും തടിയും കൊഴുപ്പുമെല്ലാം കുറഞ്ഞ് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമായി മാറിയിട്ടുണ്ട്. ആ സഹോദരിയോടും ഭർത്താവിനോടും ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ ലൈംഗികമായി ബന്ധപ്പെടുക, കുഞ്ഞുണ്ടാകും. ഞാൻ നിങ്ങളോട് മരിക്കും എന്ന് പറയാനുള്ള കാരണം അത് സത്യമാണ്. എല്ലാവരും 40 ദിവസം കഴിഞ്ഞാൽ മരിക്കും എന്ന് ഉറപ്പാണ്. 40 ദിവസവും പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ എല്ലാവരും മരിക്കും. നമ്മളും അങ്ങനെ തന്നെ. കുറേ ദിവസം കഴിഞ്ഞാൽ നമ്മളൊക്കെ മരിക്കുമല്ലോ. ഞാൻ പറഞ്ഞത് കളവല്ല. പക്ഷേ ഞാൻ നിങ്ങളോടത് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട്
ഭക്ഷണത്തോട് താല്പര്യമില്ലാത്ത ഒരവസ്ഥ വരികയും ശരീരം വല്ലാതെ മെലിയുകയും ചെയ്തപ്പോൾ ഗർഭധാരണത്തിന് തടസ്സമുണ്ടാകുന്ന ഒരു വലിയ വിഷയം ഇപ്പോൾ ഇല്ലാതെയാവുകയും ഇനി ഗർഭം ആവുന്ന ഒരു സാഹചര്യം എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? ഏതൊരു മനുഷ്യനെയും പാഠം പഠിപ്പിക്കാൻ പറ്റിയ ചിന്തയാണ് മരണചിന്ത. ആ ചിന്ത ഉണ്ടായാൽ ഭൗതിക വിഷയങ്ങളോടുള്ള താല്പര്യം കുറഞ്ഞ് കുറഞ്ഞ് അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത മനസ്സിൽ കടന്നു വരും. അതാണ് മഹാന്മാരുടെ ഉറൂസിൽ നടക്കുന്നത്. അവരുടെ ഖബറിന്റെ സമീപത്ത് എത്തിയാൽ 2-3 കാര്യം മനസ്സിൽ വരണം. ഒന്ന്, എത്ര വലിയ ആളായാലും ഒരു ദിവസം മരിക്കും. ആ മരണത്തിന് പാത്രമായിട്ടുള്ള ഒരു വലിയ മഹാനാണ് ഈ മഖാമിൽ ഉള്ളത്. പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഖുർആനിൽ ഉണ്ടോ? നബിയുടെ വഫാത്ത് ഖുർആനിൽ ഇല്ല. കാരണം നബിയുടെ വഫാത്തിന് മുമ്പ് ആണ് ഖുർആൻ അവതരിച്ചത്. അതോടുകൂടി വഹി നിന്നു. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവലോടുകൂടി വഹി നിന്നു. അതുവരെ വഹി ഉണ്ട്. എന്നാൽ നബിയുടെ വഫാത്ത് ഖുർആനിൽ സൂറത്തു ആലി ഇംറാനിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതെങ്ങനെ? ആ മുത്ത് നബിക്കൊരു വഫാത്ത് ഉണ്ടാവുമല്ലോ, ഉറപ്പാണ്. ആ വഫാത്തിന്റെ ഒരു ട്രയൽ ഉഹുദ് യുദ്ധക്കളത്തിൽ സംഭവിച്ചു. ട്രയൽ. നബിതങ്ങൾ വഫാത്ത് ആകും എന്നത് ഉറപ്പാണ്. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. ഓ നബിയെ, താങ്കൾ മരണപ്പെടും. താങ്കളുടെ മുൻപുള്ള അമ്പിയാക്കളും മരിച്ചിട്ടുണ്ട്. മരണം അങ്ങേക്കുണ്ട് എന്നുറപ്പാണ്. ആ മരണത്തിന്റെ ഒരു ട്രയൽ സംഭവിച്ചു. അത് ഉഹുദിലാണ് സംഭവിച്ചത്. ഹിജ്റയുടെ 3-ാം വർഷം. ഹിജ്റയുടെ 10 വർഷം കഴിയുമ്പോഴാണ് മുത്തുനബിയുടെ വഫാത്ത് ഉണ്ടാകുന്നത്. അതിന്റെ 7 കൊല്ലം മുമ്പ് ഒരു മരണത്തിന്റെ ഒരു ട്രയൽ. എന്തിനാണ്? അള്ളാഹുവിന്റെ ഹബീബ് മരണപ്പെട്ടാൽ, അവിടുത്തെ വഫാത്ത് സംഭവിച്ചാൽ ഉമ്മത്ത് തളരാൻ പാടില്ല. ആ നബിയുടെ അനുയായികൾ അള്ളാഹുവിന്റെ ശരീഅത്തിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. ആ നബി വഫാത്തായാലും അള്ളാഹുവിന്റെ ശരീഅത്ത് ഇവിടെ നിലനിൽക്കണം. നബി വഫാത്താവലോടുകൂടി ഇസ്ലാം ഇവിടെ മരിക്കാൻ പാടില്ല. അതങ്ങനെയാണ് അള്ളാഹ് തർത്തീബാക്കിയത്. അതുകൊണ്ട് തന്നെ 1400 കൊല്ലം മുൻപ് അവിടുന്ന് വഫാത്തായിട്ടും അവിടുന്ന് കൊണ്ടുവന്ന ഇസ്ലാം ഇന്നും സജീവമാണ്. അത് കേരളത്തിലും കർണാടകയിലും ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും യൂറോപ്പിലും അമേരിക്കയിലും ലോകത്തിന്റെ എല്ലാ നാടുകളിലും ലാ യബ്ഖാ അലാ വദിഹിൽ അർളി ബൈതു മദരിൻ വലാ വബരിൻ ഇല്ലാ അദ്ഖലഹുല്ലാഹു കലിമത്തൽ ഇസ്ലാം ബിഇസ്സി അസീസിൻ വദുല്ലി ദലീലിൻ ലാ യബ്ഖാ അലാ വദിഹിൽ അർളി ബൈതു മദരിൻ വലാ വബരിൻ. മണ്ണ് കൊണ്ടും കല്ലുകൊണ്ടും ഉണ്ടാക്കിയ വീടുകൾ, അതുപോലെ മൃഗങ്ങളുടെ തോലുകൊണ്ടും രോമം കൊണ്ടും ഉണ്ടാക്കിയ തമ്പുകൾ,
അങ്ങനെ ആ തമ്പുകളിലായി ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മനുഷ്യൻ ജീവിക്കുന്നുവോ ആ ജീവിക്കുന്ന മുഴുവൻ സ്ഥലത്തും അല്ലാഹു ഇസ്ലാമിനെ എത്തിക്കും. ലാ യബ്ഖാ അലാ വജ്ഹിൽ അർള്, ഈ ഭൂമിയിൽ ഒരു നാടോ ഒരു ഗ്രാമമോ അവശേഷിക്കുകയില്ല ഇസ്ലാം എത്താതെ. എല്ലാ സ്ഥലത്തും ഇസ്ലാം എത്തും. നബി വഫാത്തായതിനു ശേഷമാണ് ഇസ്ലാമിന്റെ പ്രചാരണം ശക്തിപ്പെട്ടത്. നബിയുടെ ജീവിതകാലത്ത് ഇസ്ലാമിന്റെ ചൈതന്യം മക്കയിലും പരിസരങ്ങളിലും മാത്രമേ ഉള്ളൂ. വഫാത്തിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സിന്ധ് മുതൽ മൊറോക്കോ വരെ ഇസ്ലാം എത്തി. പിന്നീട് വീണ്ടും പ്രചരിച്ചു. അമേരിക്കയിൽ ഇസ്ലാം എത്തി. മുഹമ്മദ് നബിയുടെ കാലത്ത് അമേരിക്ക കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്. അതുകൊണ്ട് അവിടെ നബിമാർ വന്നിട്ടില്ല. അങ്ങനെ പരിശുദ്ധ ഇസ്ലാം ഇവിടെ മുത്തുനബിയുടെ വഫാത്തിന് ശേഷവും ഇസ്ലാം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ആ നബിയുടെ വഫാത്ത് സംഭവിച്ചാൽ ഈ ഉമ്മത്തിന്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് അറിയാനും അത് പറയാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണർത്താനും വേണ്ടി ഹിജ്റ 3-ാം വർഷത്തിൽ അവിടുന്ന് വഫാത്തായി എന്നൊരു അഭ്യൂഹം പരന്നു. അത് ഉഹുദിലാണ്. ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപല്ലി ഷഹീദായി. ആ മുത്ത് നബി ഒരു കുഴിയിൽ വീണു. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഴിയിൽ വീണപ്പോൾ ആ കുഴിയിൽ നിന്ന് മുത്ത് നബിയെ സ്വഹാബത്ത് എഴുന്നേൽപ്പിച്ചു. കുറെ ആളുകൾ പരിഭ്രാന്തരായി ഓടി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിൽ വിവരമെത്തി. ഉമർ റളിയല്ലാഹു അൻഹുവിന് ക്ഷമിക്കാൻ കഴിയുന്നില്ല. സ്വഹാബത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നബി വഫാത്താകുമോ അതവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ആ സമയത്താണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇടപെടുന്നത്. ചരിത്രത്തിൽ കാണാം, നബിതങ്ങൾ വഫാത്തായി എന്ന് അഭ്യൂഹം പരന്നെങ്കിലും പിന്നീട് കാര്യം ക്ലിയറായി. അവിടുന്ന് മരിച്ചിട്ടില്ല. പിന്നെയും എത്രയോ കാലം ജീവിച്ചു. ആ ഉഹുദ് യുദ്ധത്തിൽ ചെറിയ പരിക്ക് സംഭവിച്ചു. ആ പരിക്കേറ്റതിന് ശേഷം പിന്നീട് ഇരുന്ന് നിസ്കരിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, മരണം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം നമുക്കെല്ലാം സംഭവിക്കും എന്ന ഒരു കാര്യം ഉറൂസിന് വരുമ്പോൾ ഓർമ്മയിൽ വേണം. ഈ ഖബറിൽ കഴിയുന്ന സയ്യിദ് ശരീഫുൽ മദനി തങ്ങളായാലും ഏത് വലിയ ഔലിയാക്കളായാലും അമ്പിയാക്കളായാലും അവർക്കെല്ലാം മരണത്തെ അല്ലാഹു നൽകിയതുപോലെ ഓ ഉമ്മമാരെ, ഓ സഹോദരന്മാരെ, സഹോദരികളെ, കുല്ലു ബുനി ഉൻസാ വഇൻ ത്വലത് സലാമതുഹു യൗമൻ അലാലത്തിൻ ഹദ്ബാ മഹ്മൂലു. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിന്റെ ബാനത്തു സുഅദു ഫഖൽബിൽ യൗമ മത്ബൂലു മുതയ്യമുൻ നിസ്റഹ ലം യഫുദ മഖ്ബൂലു. ഏറ്റവും വലിയ സാഹിത്യകാരനായിരുന്ന അൽ-ഐനിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ള കഅബ് ഇബ്നു സുഹൈർ എന്ന സാഹിത്യകാരൻ തന്റെ ബാനത്തു സുആദ് എന്ന കവിതാ സമാഹാരത്തിൽ പറയുന്നു, എല്ലാ ഉമ്മ പെറ്റ മനുഷ്യനും ഉമ്മയുടെ ഗർഭത്തിലൂടെ പുറത്തു വന്ന ഏതു മനുഷ്യനായാലും ഒരു ദിവസം അവന്റെ മയ്യിത്ത് കട്ടിലിൽ ചുമന്ന് കൊണ്ടുപോകപ്പെടും. ആ ഒരു ചിന്ത മനുഷ്യന്റെ ഖൽബിലുണ്ടാകലാണ് സിയാറത്ത് കൊണ്ടുള്ള ഒരു
പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഏത് ഖബർ സിയാറത്ത് ചെയ്യുമ്പോഴും അത് ഓർമ്മയിൽ വേണം. ഞാനും ഒരു ദിവസം മരിക്കും. ഈ ഖബറിൽ കഴിയുന്ന ആളും ഞാനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അവര് വലിയ മഹാന്മാരാണ്. അവർക്കൊന്നും ഭയപ്പെടാനില്ല. അതേ സമയത്ത് സിയാറത്തിന് വേണ്ടി വന്ന ഞാനോ ധാരാളം കാര്യങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്. നിസ്കാരം കുറെ ഖളായി പോയിട്ടുണ്ട്. റമദാനിലെ നോമ്പ് എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു പെണ്ണാണെങ്കിൽ ഭർത്താവിനെ അനുസരിക്കാതെ വന്നു പോയിട്ടുണ്ട്. ഒരു പുരുഷനാണെങ്കിൽ സ്ത്രീയോട് മര്യാദയോട് കാണിച്ചു പോയിട്ടുണ്ട്. മക്കളാണെങ്കിൽ ഉമ്മയെയും ബാപ്പയെയും വെറുപ്പിച്ചു പോയിട്ടുണ്ട്. മാതാവോ പിതാവോ ആണെങ്കിൽ മക്കളോട് പല ദ്രോഹവും ചെയ്തു പോയിട്ടുണ്ട്. അയൽവാസികളെ പരിഗണിക്കാതെ വന്നിട്ടുണ്ട്. ഇതര മതക്കാരായ ആളുകളോട് സൗമ്യതയോടുകൂടിയാണല്ലോ പെരുമാറേണ്ടത്. അവിടെ പല മോശവും വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഖബറിൽ കഴിയുന്ന മനുഷ്യനും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് വലിയാണ്, ഇത് നബിയാണ്, ഇത് സാലിഹായ മനുഷ്യനാണ്. അവരെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കണം, പടച്ചവനെ, ഞാൻ ഈ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ എന്നേക്കാൾ എത്രയോ പദവിയുള്ള ആളാണ്. ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മഹാന്മാരായ ഔലിയാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ആ ഖബറിൽ കഴിയുന്ന ഔലിയാക്കളിൽ നിന്ന് ഈ സിയാറത്ത് ചെയ്യുന്ന വ്യക്തിയിലേക്ക് പല ഗുണങ്ങളും ഈ മനുഷ്യനിലേക്ക് സന്നിവേശിക്കുന്നതാണ്. കാരണം നല്ല ആളുകളുടെ അടുത്ത് നിന്നാൽ നന്മ നമ്മിലേക്ക് പകരും. ചീത്ത ആളുകളുടെ സമീപത്ത് പോയി നിന്നാൽ ചീത്തയായ സ്വഭാവം നമ്മിലേക്ക് പകരും. മഹാന്മാരുടെ ഖബറിന്റെ അടുത്ത് പോയാൽ ആ ഖബറിൽ കഴിയുന്നത് നല്ല ആളായതുകൊണ്ട് നമുക്കും അതിന്റെ ഗുണങ്ങൾ ലഭിക്കും. അതുകൊണ്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ആ മുത്തുനബിയെ മറവു ചെയ്യുകയും ചെയ്തപ്പോൾ എവിടെയാണ് മുത്തുനബിയുടെ ജനാസ എവിടെയാണ് മറവു ചെയ്യേണ്ടത് എന്ന വിഷയത്തിൽ സ്വഹാബത്തിന്റെ ഇടയിൽ ചർച്ച വന്നു. റസൂലുള്ള വഫാത്തായി എന്ന് ഉറപ്പായപ്പോൾ അവിടുത്തെ ശരീരത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചുംബനം നടത്തുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചുംബനം നടത്തുന്നു. കാരണം മുതബറക്കായ ആളായതുകൊണ്ട് ആ ജനാസയെ ബഹുമാനിക്കുന്നു, ചുംബിക്കുന്നു. ആ ചുംബനം നടത്തിയതിനു ശേഷം ഈ ജനാസ എവിടെയാണ് മറവ് ചെയ്യേണ്ടത്? ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോകണമോ അല്ല വേറെ എങ്ങോട്ടെങ്കിലുമാണോ കൊണ്ടുപോകേണ്ടത്? അപ്പോഴാണ് ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നും പറയാതെ പോയിട്ടില്ല. മാകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിർ റസൂലല്ലാഹ് വഖാതമൻ നബിയീൻ വകാനല്ലാഹു ബികുല്ലി ശൈഇൻ അലീമാ. എല്ലാ കാര്യങ്ങളും അറിയുന്ന, എല്ലാ കാര്യങ്ങളും അറിയിക്കുന്ന സ്വഹാബത്തിന് മുഴുവൻ തർബിയത്ത് നൽകിക്കൊണ്ടാണല്ലോ അവിടുന്ന് വഫാത്തായത്. എവിടെയാണോ ഒരു നബി വഫാത്താകുന്നത് ആ വഫാത്തായ സ്ഥലത്താണ് നബിയെ മറവ് ചെയ്യേണ്ടത്. സാധാരണക്കാർ അങ്ങനെയല്ല. അവർ മരിച്ചാൽ അവരെ മറവ് ചെയ്യേണ്ടത് ആ മരിച്ച നാട്ടിൽ ഏതെങ്കിലും സ്ഥലത്ത് മറവ് ചെയ്താൽ മതി. ഒരു നബി മരണപ്പെട്ടാൽ ആ നബിയുടെ മറവ് ചെയ്യേണ്ടത്, നബിയെ മറവ് ചെയ്യേണ്ടത് ആ മരിച്ച സ്ഥലത്ത് തന്നെ. അങ്ങനെയാണ് അതിന്റെ നിയമം. എന്നാൽ മക്കത്താണ് മരിക്കുന്നതെങ്കിൽ, മദീനത്താണ് മരിക്കുന്നതെങ്കിൽ അവിടെ തന്നെ മറവ് ചെയ്യുന്നു, നാട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല.
അതേ സമയത്ത് റിയാദിലോ ദമാമിലോ ഖത്തറിലോ കുവൈത്തിലോ ആണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ആ മയ്യിത്ത് അവന്റെ മാതാവിന്റെ പിതാവിന്റെ ഖബർ ഉള്ള സ്ഥലത്ത് കൊണ്ടുവരൽ അനുവദനീയമാണ്. എന്നാൽ മക്കയിലോ മദീനയിലോ ആണ് വഫാത്ത് സംഭവിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല, അവിടെ തന്നെയാണ് മറവ് ചെയ്യേണ്ടത്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ ആ ആയിഷ ബീവിയുടെ റൂമിൽ അവിടെയാണ് വഫാത്തായത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് നബി വഫാത്തായത്. അവിടെ തന്നെ മറവ് ചെയ്യുന്നു. ആ മറവ് ചെയ്ത സ്ഥലത്ത് 2 ഖബറിന് അവിടെ ഇനിയും സ്ഥലം ബാക്കിയുണ്ട്. ആ സ്ഥലത്ത് എന്റെ ഖബർ ആകണം എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിക്കുന്നു. കാരണം മഹാന്മാരുടെ ഖബറിന്റെ അടുത്ത് ഒരു ഖബർ കിട്ടിയാൽ അത് വലിയ ഭാഗ്യമാകുന്നു. ഒരു വലിയന്റെ സമീപത്ത് ഒരു ഖബർ കിട്ടിയാൽ വലിയ ഭാഗ്യമാണ്. ഒരു നബിയുടെ ഖബറിന്റെ അടുത്ത് ഒരു ഖബർ കിട്ടിയാൽ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിക്കുന്നു, എന്റെ ഖബർ മുത്ത് നബിന്റെ ഖബറിന്റെ അടുത്ത് ആയി തീരണം. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയാകുന്ന മകൾ ബാപ്പയുടെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയിൽ തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തു. അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഖലീഫത്ത് റസൂലില്ലാഹ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സലാം പറഞ്ഞുകൊണ്ട് നാം റൗളയിൽ പ്രവേശിക്കുന്നു. ഇനി അവിടെ ഒരു ഖബറിന് സ്ഥലം ബാക്കിയുണ്ട്. ആ സ്ഥലം എനിക്ക് വേണമെന്ന് ആയിഷ ബീവി നേരത്തെ ആഗ്രഹിച്ചു. കാരണം ആയിഷ ബീവിയുടെ റൂമാണ്, ആയിഷ ബീവിയുടെ ഭൂമിയാണ്. ഭർത്താവായ മുത്ത് നബിയുടെ സമീപത്ത്, ബാപ്പയായ അബൂബക്കർ സിദ്ദീഖിന്റെ സമീപത്ത് കിടക്കണമെന്ന് ആയിഷ ബീവി ആഗ്രഹിക്കുകയാണ്. മരിച്ചുപോയാൽ എല്ലാം കഴിഞ്ഞു എന്നല്ല സ്വഹാബത്ത് മനസ്സിലാക്കുന്നത്, മറിച്ച് ആ ഖബർ ഷരീഫിന്റെ അടുത്ത് ബർക്കത്തുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ശത്രു വന്ന് കുത്തുകയും ആ കുത്തേറ്റ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മിഹ്റാബിൽ വീഴുകയും ആ ശരീരം വളരെ പെട്ടെന്ന് പള്ളിയുടെ മറുഭാഗത്തേക്ക് എടുത്തു കൊണ്ടുപോവുകയും അമീറുൽ മോമിനീന് പാല് കൊടുക്കുന്നു, തേൻ കൊടുക്കുന്നു. തേനും പാലും അമീറുൽ മോമിനീനായ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വയറ്റിൽ മുറിവേറ്റ സ്ഥലത്ത് നിന്ന് ആ തേനും പാലും പുറത്തേക്ക് ഒഴിഞ്ഞു പോവുകയാണ്. മരണം ഉറപ്പായി. ഇബ്നു അബ്ബാസ് അടുത്തേക്ക് വന്ന് പറഞ്ഞ്, യാ അമീറുൽ മോമിനീൻ അൻത മുവഫഖുൻ, നിങ്ങൾ വലിയ ഭാഗ്യമുള്ള ആളാണ്. കാരണം റസൂലുള്ളാഹിക്ക് നിങ്ങളോട് വളരെ ഇഷ്ടമായിരുന്നു, നിങ്ങളോട് മുത്ത് നബിക്ക് വലിയ ഇഷ്ടമായിരുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ റബ്ബ് സാധിപ്പിച്ചു തന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോൾ അമീറുൽ മോമിനീന്റെ മറുപടി, ലൗകാന കഫാഫ, എന്റെ നന്മയും തിന്മയും തുല്യമായാൽ മതിയായിരുന്നു. ഞാൻ ബേജാറിലാണ്, എന്റെ അമലൊക്കെ അല്ലാഹ് കബൂലാക്കിയോ എന്ന് ബേജാറിലാണ്. ആ അമീറുൽ മോമിനീൻ ഉമർ മരണത്തിന്റെ സമയത്ത് വസിയ്യത്ത് ചെയ്തു, ഞാൻ മരണപ്പെട്ടാൽ എന്റെ ജനാസ ആ മുത്ത് നബിയുടെ ഖബറിന്റെ അടുത്ത് കൊണ്ടുപോയി മറവ് ചെയ്യണം, അതാണ് എന്റെ ആഗ്രഹം. പക്ഷേ അവിടെ സ്ഥലമില്ലല്ലോ, എന്തു ചെയ്യും? നിങ്ങളൊരു കാര്യം ചെയ്യ്, സക്കറാത്തിന്റെ സമയത്താണ് ഈ വസിയ്യത്ത്, മരണത്തിന്റെ വേദനയിലാണ് ഈ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമറിനെ വിളിച്ചു. ഇബ്നു ഉമറിനോട് പറയുന്നു, മോനെ, നിന്റെ തുണി അല്പം താഴെയാണല്ലോ ഉടുത്തിട്ടുള്ളത്, തുണിയൊന്ന് കയറ്റി ഉടുക്ക്. സുബ്ഹാനല്ലാഹ്. അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ.
അത് മരണത്തിന്റെ തൊട്ടടുത്ത സമയത്ത് പോലും അത് നിർവഹിച്ച വലിയ മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാ എന്ന് പറയുന്ന മകനോട് ഏൽപ്പിക്കുന്നു, നീ ഉടനെ ആയിഷ ബീവിന്റെ അടുത്ത് പോകണം, എന്നിട്ട് പറയണം എന്റെ ബാപ്പ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചതാണ്, ബാപ്പക്ക് മരണം വളരെ അടുത്തിട്ടുണ്ട്, ആ ജനാസ ആ റൂമിൽ ഒന്ന് മറവ് ചെയ്യട്ടെ. ആയിഷ ബീവിയോട് സമ്മതം ചോദിക്കൂ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആയിഷ ബീവിന്റെ അടുത്ത് ചെല്ലുന്നു, എന്നിട്ട് പറയുന്നു, യാ ഉമ്മൽ മുഅ്മിനീൻ, എന്റെ ഉപ്പക്കൊരാഗ്രഹമുണ്ട്, ആ ഉപ്പയുടെ ഖബറ് മുത്ത് നബിയുടെ ഖബറിന്റെ അടുത്ത് ആവണമെന്നൊരാഗ്രഹമുണ്ട്. ഉടനെ ആയിഷ ബീവി എന്ത് ചെയ്യുന്നു? വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ലഹും ഖസാസ. മുഅ്മിനീങ്ങളായ ആളുകളുടെ സ്വഭാവം സ്വന്തം ശരീരത്തെക്കാൾ മറ്റുള്ളവരെ തെരഞ്ഞെടുക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ആയിഷ ബീവി സ്വന്തം ശരീരത്തിന് വേണ്ടി കണ്ടുവച്ച ആ ഖബർ ശരീഫിനുള്ള സ്ഥലം അത് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിന് നൽകുന്നു. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ ആ റൗളയുടെ കെട്ടിൽ മറവ് ചെയ്യുന്നു. ആയിഷ ബീവിക്ക് അവിടെ സ്ഥലം കിട്ടിയില്ല. ആയിഷ ബീവിയുടെ ഖബർ എവിടെ? ജന്നത്തുൽ ബഖീഇൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കിടക്കുന്ന ആ ഭാഗത്താണ് ആയിഷ ബീവിയുടെ ഖബറുള്ളത്. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, മഹാന്മാരായ ആളുകളുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്ത, ഞാനും മരിക്കുമല്ലോ, ഞാൻ മരിച്ചാൽ എന്റെ സ്ഥിതി എന്തായിരിക്കും? ബഹുമാനപ്പെട്ട ഉള്ളാളത്ത് വിശ്രമിക്കുന്ന ശരീഫുൽ മദനി തങ്ങൾ, മടവൂരിൽ വിശ്രമിക്കുന്ന ശൈഖ് ബഹുമാനപ്പെട്ട മടവൂർ അബൂബക്കർ മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ, ആ വലിയ മഹാനവറുകൾ ഭാഗ്യമുള്ള ആളാണ്. എത്ര ആളുകളാണ് സിയാറത്ത് ചെയ്യുന്നത്? ആ സിയാറത്ത് ചെയ്യുന്ന ആളുകളൊക്കെ വന്നു പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ റഫഅ ദറജതഹു, പടച്ചവനെ അവരെ ദർജ നീ ഉയർത്തി കൊടുക്കണേ എന്ന് ദുആർക്കുന്നു. മദനി തങ്ങളുടെ ഖബറിന്റെ അടുത്ത് വന്ന് മുഅ്മിനീകൾ ദുആർക്കുന്നു, അദ്ദേഹത്തിന് പദവി നീ ഉയർത്തി കൊടുക്കണേ. അങ്ങനെ അവരെ പദവി ഇങ്ങനെ ഉയരുകയാണ്. അവർ അല്ലാഹുവിന്റെ അടുക്കൽ കൂടുതൽ മുഖറബായി മാറുകയാണ്. എന്നാൽ സാധുവായ ഞാൻ മരണപ്പെട്ടാൽ ആരുണ്ട് എന്റെ സിയാറത്ത് വരാൻ? എന്നെ ആര് സിയാറത്ത് ചെയ്യാൻ വരും? എന്റെ മക്കൾ എന്നെ സിയാറത്ത് ചെയ്യാൻ വരുമോ? എന്റെ കുടുംബം എന്നെ ഓർക്കുമോ? എന്നെ ആര് സിയാറത്ത് ചെയ്യാനാണ്? അതുകൊണ്ട് അല്ലാഹുവേ, ഞാനിവിടെ വന്നത്, ഈ ഖബറിന്റെ അടുക്കൽ ഞാൻ വന്നത്, നീ എനിക്ക് പൊരുത്തം തരണം. എന്നിട്ട് ഈ മഹാനായ ഈ വലിയ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ കാരണം കൊണ്ട് നീ എനിക്ക് വലിയ വിജയം തരണം ഇതുപോലൊരു മരണം ഈ മഹാന്മാരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും മരിക്കും എന്നൊരു ചിന്ത കൽബിൽ വരണം. രണ്ടാമത്, ഈ ഖബറിൽ കഴിയുന്ന ആളുകൾ, ഈ ഔലിയാക്കൾ വലിയ ഭാഗ്യമുള്ളവരാണ്. അതുപോലത്തെ ഭാഗ്യമൊന്നും ഇല്ലാത്ത ഈ പാവപ്പെട്ടവന് ഈ ഖബറിൽ കഴിയുന്നവരുടെ ഏതെങ്കിലും ഒരു സിഫത്ത് എനിക്ക് നീ തരുമോ? ഇവരെന്തെല്ലാം ഗുണം ചെയ്ത ആളുകളാണ്, അവരുടെ ആ ഗുണത്തിന്റെ ഫലമായിട്ടാണ് അവരെ സിയാറത്ത് ചെയ്യാൻ ആളുകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. താജുൽ ഉലമ എട്ടിക്കുളത്ത് വിശ്രമിക്കുന്നു. അവരെ പ്രിയപ്പെട്ട മകൻ ഖുറാതങ്ങൾ, അവരും അതാ ഖബറിൽ വിശ്രമിക്കുന്നു. അവർക്കെല്ലാം കിട്ടിയ വലിയ ഭാഗ്യം. ധാരാളം ആളുകൾ അവരെ സിയാറത്ത് ചെയ്യുന്നു. ആ സിയാറത്തിലൂടെ അവരുടെ പദവികൾ ഉയരുന്നു. ഈ ഭാഗ്യമൊന്നും എനിക്ക് കിട്ടാനില്ലല്ലോ റബ്ബേ എന്ന ചിന്ത നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ ആ ഖബറിന്റെ അടുത്ത് എന്ന് കരയുന്നു. മൂന്നാമതായി, അല്ലാഹുവേ,
നിന്റെ പരിശുദ്ധ ഖുർആനിൽ നീ ഏറ്റവും നല്ല കൂട്ടുകാരായി എണ്ണിയത് ആരെയാണോ അവരാണ് യഥാർത്ഥത്തിൽ എൻ്റെ കൂട്ടുകാരായി വരേണ്ടത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ലൊരു കൂട്ടുകാരനെ എനിക്ക് ഹജ്ജ് വേളയിൽ കിട്ടി. ഞാൻ കഴിഞ്ഞ കൊല്ലം ഉംറക്ക് പോയിരുന്നു. ആ ഉംറയിൽ എനിക്കൊരു നല്ല കൂട്ടുകാരനെ കിട്ടി. ആ കൂട്ടുകാരനാണ് ഇപ്പോൾ എൻ്റെ എല്ലാ വിഷയത്തിലും എൻ്റെ എല്ലാ കാര്യത്തിലും അയാൾ ഇടപെടുന്നു. ദിവസവും ഞാൻ അയാൾക്ക് ഫോൺ ചെയ്യാറുണ്ട്, അയാൾ എനിക്കും ഫോൺ ചെയ്യാറുണ്ട്. എൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാറുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല ക്ലോസ് ആണ്, നല്ല സൗഹൃദമാണ്. ആ സൗഹൃദം തുടങ്ങിയത് കഴിഞ്ഞ കൊല്ലമാണ്. എന്നാൽ ആ നല്ല ആളാണെന്ന് കരുതുന്ന കൂട്ടുകാരൻ ഒരു വ്യാജ തരീഖത്തിൽ മെമ്പറായാൽ മെല്ലെ മെല്ലെ ആ മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട് നമ്മളും ആ വൃത്തികേടിൽ ചെന്നു ചാടാൻ സാധ്യതയില്ലേ? നമ്മൾ ആ കൂട്ടുകാരൻ അയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അറിയാതെ അവന്റെ ആ വൃത്തികേട് നമ്മിലേക്കും പകരുകയില്ലേ? അതുകൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറയുന്നു, നിങ്ങൾ മരിച്ചവരെ പിന്തുടരുവീൻ, മരിച്ചവരെ പിന്തുടരണം. ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റി നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. അദ്ദേഹം ചിലപ്പോൾ പെട്ടെന്ന് ട്രാക്ക് മാറും. ട്രാക്ക് മാറിയാൽ അയാളെ സ്നേഹിച്ച നമ്മൾ കുടുങ്ങും. അതുകൊണ്ട് മഹാന്മാരായ മരണപ്പെട്ടുപോയ മഹാന്മാരുടെ വഴി നീ പിന്തുടർന്നോളൂ. അവര് നിന്നെ ചതിക്കുകയില്ല. അവര് നിന്നെ ഒരിക്കലും ചതിക്കൂല. നിന്നെ ചതിക്കാൻ സാധ്യതയുള്ളത് ജീവിച്ചിരിക്കുന്ന ആളുകളെ മാത്രം നീ കൂട്ടുപിടിച്ചാൽ നീ ചിലപ്പോൾ അപകടത്തിൽപ്പെടും. മരണപ്പെട്ട മഹാന്മാരെ നീ കൂട്ടുപിടിച്ചാൽ നീ തെറ്റിപ്പോകൂല. ഫഇന്നൽ ഹയ്യ ലാ യുഅ്മൻ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറയുന്നു, ഉലൈക അസ്ഹാബു മുഹമ്മദിൻ. അതാരാണ്? മുഹമ്മദ് നബിയുടെ സഹാബിമാരാണ്. അവരെ നീ മുറുകെ പിടിച്ചോളൂ, അവരുടെ വഴി നീ സ്വീകരിച്ചോളൂ. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖാ. ഏറ്റവും നല്ല കൂട്ടുകാർ നാലാളുകളാണ്. നാലാളുകളെ കൂട്ടുകാരായി മുറുകെ പിടിച്ചോളൂ. ഒരിക്കലും നീ അപകടപ്പെടൂല. നിന്നെ അവർ രക്ഷപ്പെടുത്തും. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചെന്നവർ. എൻ്റെ മുരീദുകൾ നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവർ. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നവർ. എല്ലാ ഓലിമാരും ഓരോ നബിവാശി, ഞാൻ എൻ്റെ സീബാവ കാൽവാശി എന്നവർ. മഹാന്മാരോട് ബന്ധപ്പെട്ടാൽ അത് വലിയ ഗുണമാണ്. മഹാന്മാരുമായി ബന്ധപ്പെട്ടാൽ ബറക്കത്താണ്. അവരെ ഖബർ സിയാറത്ത് ചെയ്താൽ വിജയമാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടെ അബൂ ഹനീഫ ഇമാമിന്റെ ഖബർ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. എന്തെങ്കിലും ബേജാറ് വരുമ്പോൾ അബൂ ഹനീഫ ഇമാമിന്റെ ഖബർ പോയി സിയാറത്ത് ചെയ്യും. അതുപോലെ ഈ പരിസരത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും വിഷമങ്ങളും പ്രയാസങ്ങളും വന്നാൽ തവസ്സുലാക്കി ദുആ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളെ ഖബർ സിയാറത്ത് ചെയ്യുന്നു. ആ സിയാറത്തിലൂടെ ലഭിക്കുന്ന വലിയ ഭാഗ്യം, അവർ നമ്മളെ കൂട്ടുകാരായി മാറുന്നു. അവര് കൂട്ടുകാരായി തീർന്നാൽ വഹസുന ഉലൈക
റഫീഖാ, ഏറ്റവും നല്ല കൂട്ടുകാർ. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന. ഒന്ന് അമ്പിയാക്കളാണ്. അമ്പിയാക്കളെ കൂട്ടുകാരായി മുറുകെ പിടിച്ചോളൂ. ആ അമ്പിയാക്കളെ എന്നും ഓർത്തോളൂ. ആ അമ്പിയാക്കളെ എന്നും പറഞ്ഞോളൂ. ആ അമ്പിയാക്കൾക്ക് സലാം പറഞ്ഞോളൂ. അവര് മരണപ്പെട്ടതിന് ശേഷവും അവർക്കിങ്ങനെ സലാം പറയണം. അവര് ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രം ബന്ധപ്പെട്ടാൽ പോരാ, അവര് മരണപ്പെട്ടതിന് ശേഷവും അവർക്ക് സലാം പറയണം. അതാണ് നിസ്കാരത്തിലുള്ളത്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയിൽ വിശ്രമിക്കുന്ന മുത്തുനബിക്ക് ദിവസവും സലാം പറഞ്ഞോളൂ. അത്തഹിയ്യാത്തുവിൽ നീ ആ നബിക്ക് സലാം പറഞ്ഞോളൂ. സാധാരണ സലാമല്ല. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി എന്ന് കൂട്ടിക്കോളൂ, വബറകാതുഹു എന്നും കൂട്ടിക്കോളൂ. ബാപ്പക്ക് സലാം പറയുമ്പോൾ അത്ര കണിശമല്ല അത്. ഉമ്മക്ക് സലാം പറയുമ്പോൾ റഹ്മത്തുള്ളാഹി വബറകാതുഹു കണിശമല്ല. മുത്ത് നബിക്ക് സലാം പറയുമ്പോൾ റഹ്മത്തുള്ള കൂട്ടുന്നു, വബറകാതുഹു കൂട്ടുന്നു. അങ്ങനെ ഒരു ദിവസം 5 തവണ നിർബന്ധമായി ആ നബിക്ക് നീ സലാം പറയണം. അങ്ങനെ പറഞ്ഞാൽ ആ നബി എന്റെ കൂട്ടുകാരനായി മാറി. എങ്ങനെ അമ്പിയാക്കൾ സാധാരണ മനുഷ്യരാണെന്ന് പറയും. പുതിയ നിലപാടുകാർ, ബിദ്അത്തിന്റെ ആശയക്കാർ, സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ തള്ളിപ്പറയുന്ന ആളുകൾക്ക് ഇസ്ലാമുമായി വലിയ ബന്ധം എങ്ങനെ ഉണ്ടാകും? അവർക്ക് നബിമാർ കൂട്ടുകാരല്ല, നമുക്ക് നബിമാർ കൂട്ടുകാരാണ്. എല്ലാ സമയത്തും ആ മുത്തുനബിയെ ഓർക്കുന്നു. മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ ഫഹുവ മബ്ഊദുൻ അൻ റഹ്മത്തില്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബിന്റെ പേര് പറയുമ്പോൾ സ്വലാത്തു ചൊല്ലാത്തവൻ, ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തു ചൊല്ലാത്തവൻ റഹ്മത്തിൽ നിന്ന് ദൂരെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ മുത്തുനബിയാകണം. ആ നേതാവിന്റെ പേരാണ് മക്കൾക്ക് ഇടുന്നത്. മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പേര് മുഹമ്മദ് എന്നാണ്. അദ്ദേഹത്തിനൊരു മകനുണ്ടായപ്പോൾ ആ മകന് ഷാഫി ഇമാം പേരിട്ടു, മുഹമ്മദ് എന്ന് പേരിട്ടു. ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ വൗഫൽ ഖൽഖി ബിദ്ദിമമി. മുഹമ്മദുൽ ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിലെ മധ്യധരണിയായുടെ തീരത്ത് അലക്സാണ്ട്രിയ പട്ടണത്തിലാണ് അവരുടെ ഖബറുള്ളത്. ആ ഖബറിന്റെ ഉള്ളിലതാ ഖസീദത്തുൽ ബുർദ മുഴുവനും ആ മഖാമിന്റെ ഉള്ളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ ബൈത്തുകളിൽ ഒരു വരി കാണാം. യാ റസൂലല്ലാഹ് എന്ന് മുത്തുനബിയെ വിളിച്ചുകൊണ്ട് ബൂസരി ഇമാം പറയുന്നു, ഫഇന്ന ലീ ദിമ്മതൻ മിന്നു ബിതസ്മിയതി മുഹമ്മദാ. അല്ലാഹുവിന്റെ ഹബീബേ, എനിക്ക് നിങ്ങളോടും നിങ്ങൾക്ക് എന്നോടും ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്താണ് ആ ബന്ധം? എൻ്റെ ഉമ്മയും ബാപ്പയും എനിക്ക് പേരിട്ട് നിങ്ങളെ പേരാണ്. അതുകൊണ്ട് ആ പേര് എനിക്ക് ഉള്ളത് കൊണ്ട് നിങ്ങളും ഞാനും ഒരു വലിയ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് ആ മുത്ത് നബിയോട് അതാ മുഹമ്മദുൽ ബുസൂരി ബന്ധപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല കൂട്ടുകാർ അമ്പിയാക്കളാണ്. പിന്നെ ആരാണ്? ഔലിയാക്കളാണ്. ഔലിയാക്കളും നമ്മളെ ബന്ധപ്പെട്ടവരാണ്. ഔലിയാക്കളോട് നമ്മൾ ബന്ധപ്പെടാനുള്ള കാരണം ഔലിയാക്കൾക്ക് ഭയമില്ല, ഔലിയാക്കൾക്ക് ദുഃഖമില്ല, ഔലിയാക്കൾ നിർഭയരാണ്.
ഔലിയാക്കളല്ലാത്തവരോ ഭൂമിയിൽ ഭയവിഹ്വലരാണ്. ഈ പ്രസംഗിക്കുന്ന എനിക്ക് പലതിനെയും പേടിയുണ്ട്. ഈ പ്രസംഗം കേൾക്കുന്ന നിങ്ങൾക്ക്, ഈ സദസ്സിൽ പങ്കെടുത്ത സഹോദരിമാർക്ക് പല വിഷയത്തിലും ഭയമുണ്ട്. എന്നാൽ ദുനിയാവിന്റെ ഒരു ഭയവും ഇല്ലാത്തവരാണ് ഔലിയാക്കൾ. ദുനിയാവിന്റെ ഒരു ഭയവും അവർക്കില്ല. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ കാണുന്നുണ്ട്, അവൻ എന്നെ അറിയുന്നുണ്ട്, അവൻ എന്നെ നോക്കുന്നുണ്ട്, അവൻ എന്നെ രക്ഷിക്കുന്നുണ്ട്. പിന്നെ എനിക്കെന്ത് ദുഃഖമാണ്. സുന്നത്തായ ഹജ്ജിന് പുറപ്പെടുന്നു ഒരു സഹോദരൻ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, ഒരാൾ സുന്നത്തായ ഹജ്ജിന് പുറപ്പെടുകയാണ്. ആ ഹജ്ജിന് പോകുന്ന സമയത്ത് യാത്രാമധ്യേ അദ്ദേഹം ഒരു കിണറ്റിൽ വീഴുന്നു. ആ കിണറ്റിന്റെ അടിയിൽ അയാൾ കിടക്കുന്നു. കിണറിന്റെ മുകളിലേക്ക് പിടിച്ചു കയറാൻ കഴിയുന്നില്ല. കിണറ്റിന്റെ അടിയിൽ മുകളിലേക്ക് എത്താൻ ഒരു മാർഗവുമില്ല. ആ സമയത്ത് ആ മഹാൻ ആരാണ് സഹോദരന്മാരെ? ഒരു നിസ്കാരവും ഖളാഇല്ലാത്ത, ഒരു ഹറാമ് ചെയ്തിട്ടില്ലാത്ത, ഒരു നോമ്പ് നഷ്ടപ്പെട്ടിട്ടില്ലാത്ത, ഒരു ഗീബത്ത് പറയാത്ത, ഒരു നമീമത്തും പറയാത്ത, ഒരു കളവും പറയാത്ത, ഒരു ഫസാദും ഉണ്ടാക്കാത്ത ഒരു നല്ല മനുഷ്യൻ സുന്നത്തായ ഹജ്ജിന് പോകുന്ന സമയത്ത് ഒരു കിണറിൽ വീഴുന്നു, ഒരു കുഴിയിൽ വീഴുന്നു. ആ കുഴിയിൽ കിടക്കുന്ന സമയം അദ്ദേഹം ചിന്തിച്ചു, ഞാൻ ഈ കിണറിന്റെ അടിയിൽ വെച്ച് ഉറക്കെ ഒന്ന് വിളിക്കട്ടെ, ജനങ്ങളെ ഓടി വരുവീൻ എന്ന് ഞാനൊന്ന് വിളിച്ചു പറയട്ടെ. പറഞ്ഞാൽ ആളുകൾ ആരെങ്കിലും ഓടി വന്ന് എന്നെ രക്ഷപ്പെടുത്തുമായിരിക്കും. പക്ഷേ അദ്ദേഹം തീരുമാനിച്ചു, ഇല്ല, ഒരാളെയും ഞാൻ ഇവിടെ വെച്ച് വിളിക്കുകയില്ല, ഒരാളെയും ഞാൻ ഇവിടെ വെച്ച് വിളിക്കുകയില്ല. കാരണം എൻ്റെ എല്ലാം അറിയുന്ന റബ്ബാണ്. ആ റബ്ബിനോട് ഞാൻ വഞ്ചന കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ആ റബ്ബ് എന്നെ ഒരിക്കലും അപായപ്പെടുത്തുകയില്ല. ആ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹം ആരോടും സഹായം ചോദിച്ചില്ല. മണിക്കൂറുകൾ കഴിഞ്ഞു. ആ കിണറ്റിന്റെ അടിയിൽ നിന്ന് ആ മനുഷ്യൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, മുകളിലേക്ക് എത്താൻ എന്താണ് വഴി? ഒരു വഴിയും കാണുന്നില്ല. അപ്പോഴാണ് ആ കിണറിന്റെ അടുത്ത് ഒരാൾക്കൂട്ടം. ആ ആൾക്കൂട്ടം എന്താണ് പറയുന്നത്? അവർ പറയുന്നതൊക്കെ അദ്ദേഹം ഇങ്ങനെ കേൾക്കുകയാണ്. അദ്ദേഹം കേൾക്കുന്നു, എന്ത്? ഈ കിണറിന്റെ മുകളിൽ അൾമറ ഇല്ലാത്തത് കൊണ്ട് ഇതിലാരെങ്കിലുമൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കിണറൊന്ന് അടയ്ക്കാം. അങ്ങനെ കുറെ ആളുകൾ പലക കൊണ്ടുവന്ന് ആ കിണർ അടക്കാൻ തുടങ്ങി. ആരും വീഴാതിരിക്കാൻ. ഒരാൾ വീണതുണ്ട്, അതവർ കണ്ടിട്ടില്ല. അദ്ദേഹം ആ കിണറിന്റെ അടിയിൽ വെച്ച് ആലോചിച്ചു, ആരും വീഴാതിരിക്കാൻ ഈ കിണറിന്റെ ടോപ്പ് മൂടുന്ന പ്രവർത്തനം സജീവമായി നടക്കുകയാണ്. ഞാൻ അവരോടൊന്ന് പറഞ്ഞാലോ, എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് ഞാനൊന്ന് പറഞ്ഞാലോ? ആ മനുഷ്യൻ ആലോചിക്കുന്നു, പക്ഷേ പറഞ്ഞില്ല. കാരണം ഏറ്റവും വലിയ റബ്ബ്, ആ റബ്ബ് എന്നെ കാണുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫിസ് സുദൂർ. കണ്ണിന്റെ കട്ടുതോട്ടം അറിയുന്ന റബ്ബ്, മനസ്സിന്റെ ഉള്ളിൽ മറച്ചു വെക്കുന്ന മുഴുവൻ രഹസ്യങ്ങളും അറിയുന്ന റബ്ബ്, പാതിരാ സമയത്ത് ഭർത്താവ് അറിയാതെ അടുത്ത വീട്ടിലെ യുവാവുമായി
വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന സഹോദരി, സുബ്ഹാനല്ലാഹ്, ഭാര്യയെ വഞ്ചിക്കുന്ന പുരുഷൻ, എല്ലാം റബ്ബ് കാണുന്നുണ്ട്. റബ്ബ് കാണാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ആ വലിയ ആ കിണറിന്റെ ഉള്ളിൽ നിന്ന് ആലോചിക്കുകയാണ്, ഈ കിണറിന്റെ മുകളിൽ പലക കൊണ്ട് മൂടുന്നവരോട് ഞാനൊന്ന് പറഞ്ഞാലോ? പറഞ്ഞില്ല. അവർ പണിയെല്ലാം ക്ലിയറാക്കി അവർ പോകുന്നു. ഈ കിണറ്റിന്റെ അടിയിലുള്ള വെള്ളത്തിലേക്ക് സൂര്യന്റെ പ്രകാശം ലഭിക്കാൻ വേണ്ടി ഏറ്റവും ടോപ്പിൽ ഒരു ദ്വാരം അവശേഷിപ്പിച്ചുകൊണ്ട് അവർ പോയി. അതിന്റെ ഉള്ളിൽ നിന്ന് ആ വലിയ ഇങ്ങനെ ചിന്തിക്കുന്നു, എല്ലാം കഴിഞ്ഞു, തുറന്നു കിടന്ന കിണർ അടച്ചു, ഇനി എങ്ങനെയാണ് എനിക്ക് പുറത്തു പോകാൻ കഴിയുക? അല്ലാഹു എന്നെ രക്ഷപ്പെടുത്താതിരിക്കുകയില്ല. വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഫത്തിൻ മിനദ്ദുറുഇ വൻ ആലിം മിനൽ അകമി. സൗർ എന്ന് പറയുന്ന ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒളിച്ചു കഴിയുന്ന സമയത്ത് ചിലന്ത് വന്ന് കൂടികെട്ടി. ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈരിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമി. എല്ലാം ആ റബ്ബിന്റെ കഴിവിൽപ്പെട്ടതാണ്. അവന്റെ നിയന്ത്രണത്തിന്റെ മുകളിലൊരാൾക്കൊരു നിയന്ത്രണവുമില്ല. മറ്റെല്ലാവരുടെ നിയന്ത്രണത്തിന്റെയും മുകളിൽ ആ റബ്ബിനോട് നിയന്ത്രണമുണ്ട്. ആ റബ്ബ് സഹായിക്കുക തന്നെ ചെയ്യും എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒരു വഞ്ചനയും നടത്താത്ത, ഒരു ഫർളും നഷ്ടപ്പെടുത്താത്ത, തഹജ്ജുദ് നിസ്കരിക്കുന്ന, വിത്ർ നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, അൽ കഹ്ഫ് ചൊല്ലുന്ന, ഹദ്ദാദ് പതിവാക്കുന്ന ആ നല്ല മനുഷ്യൻ ആ കിണറ്റിന്റെ അടിയിൽ എങ്ങനെ കഴിയുമ്പോൾ അതാ ഒരു ദിവസം രാവിലെ ഒരു മൃഗം ആ മുകളിലുള്ള പലകയുടെ നടുവിലുള്ള ദ്വാരത്തിലൂടെ മെല്ലെ താഴോട്ട് കൈ ഇങ്ങനെ നീട്ടുന്നതായി അദ്ദേഹം കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് എന്റെ റബ്ബ് എന്നെ സഹായിക്കാൻ പറഞ്ഞൊരു ഉപാധിയാണ്, ഈ ഉപാധി ഞാൻ സ്വീകരിക്കട്ടെ എന്ന് കരുതി ആ കാൽ താഴോട്ടിട്ട ജീവിയുടെ കാലിൽ ആ വലിയതാ പിടിക്കുന്നു. ആ മൃഗം ആ മനുഷ്യനെ കിണറ്റിന്റെ അടിയിൽ നിന്ന് വലിച്ച് മുകളിലേക്ക് കയറ്റുന്നു. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയ വഫിൽ ആഖിറ. സൂറത്ത് യൂനുസിൽ അല്ലാഹ് പറയുന്നു, ഔലിയാക്കൾ സാധാരണക്കാരല്ല, നല്ല മനക്കരുത്തിന്റെ ഉടമകളാണ്, ഒരു കള്ളത്തരം ചെയ്യാത്ത നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്. റബ്ബ് അവരെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവര് ദുആ ചെയ്താൽ ഉത്തരമുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലാ അബറഹു മദ്ഫൂഇൻ ബിൽ അബ്വാബായ, മുടി ചീകി വെക്കാത്തവരായ, കണ്ടാൽ ആരും തിരിഞ്ഞു നോക്കാൻ തോന്നാത്ത രൂപത്തിലുള്ള നല്ല എത്രയോ മനുഷ്യന്മാരുണ്ട്. അവരെ കൽബ് ഏറ്റവും ശുദ്ധിയുള്ള കൽബാണ്, റബ്ബിനോട് വഞ്ചന ചെയ്യാത്തവരാണ്. അതാണ് ഔലിയാക്കൾ. ആ ഔലിയാക്കളുടെ പട്ടികയിൽപ്പെട്ടവരാണ് ഈ മഖാമുകളിൽ വിശ്രമിക്കുന്ന പഴയ കാലത്തുള്ള ആ മഹാന്മാർ. അവരെ നീ മുറുകെ പിടിച്ചോടൂ. നിസ്കാരം നീ ഖളാക്കുന്നവനാണെങ്കിൽ തൗബ ചെയ്ത് മടങ്ങണം. എന്നിട്ട് നിസ്കാരം നീ കൃത്യമായി നിർവഹിക്കാൻ തുടങ്ങണം. നോമ്പ് നീ നോൽക്കാത്ത സ്വഭാവക്കാരനാണെങ്കിൽ നീ
നോമ്പ് നോൽക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യണം. ആ മഖാമിന്റെ അടുത്ത് വന്നിട്ട് നീ പറയണം, റബ്ബേ, നീ വിളിക്കുന്നത് അള്ളാഹുവിനെയാണ്, നീ പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിനോടാണ്. പക്ഷെ ആ മഹാന്മാരെ സമീപത്ത് വെച്ച് നീ അള്ളാഹിനോട് പറയുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ ഈ മഹാന്മാർ സാക്ഷികളാണ്, നിന്റെ ദുആ ഖബൂൽ ചെയ്യപ്പെടും. അവിടെ വെച്ച് നീ പറഞ്ഞോളൂ, ഞാൻ ഒരിക്കലും ഒരു തെറ്റിലേക്ക് പോവുകയില്ല, ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല, ഭാര്യയെ ഞാൻ തല്ലുകയില്ല, മാതാപിതാക്കളോട് ഞാൻ അനുസരണക്കേട് കാണിക്കുകയില്ല, എന്റെ അയൽവാസികളോട് ഞാൻ ദ്രോഹം ചെയ്യുകയില്ല, എന്റെ ഭാര്യയെ ഞാൻ വേദനിപ്പിക്കുകയില്ല, എന്റെ ഭർത്താവിനെ ഞാൻ കബളിപ്പിക്കുകയില്ല എന്ന് നീ ആ ഖബറിന്റെ അടുക്കൽ വെച്ച് പ്രതിജ്ഞ എടുത്തോളൂ. ആ ഖബറിൽ കഴിയുന്ന മഹാന്മാർ വളരെ മഹത്വമുള്ള ജീവിതം നയിച്ചവരാണ്. ഇബ്രാഹിമിന് അദ്ഹമിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? വലിയ മഹാനാണ്. ആ ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മഹാനവർകൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പക്ഷിയെ കണ്ടു. ആ പക്ഷി ഒരു അപ്പത്തിന്റെ കഷണം വായിൽ വെച്ചുകൊണ്ട് പക്ഷി പറക്കുകയാണ്. ഇബ്രാഹിമിന് അദ്ഹം ചിന്തിച്ചു, ഈ പക്ഷി എങ്ങോട്ടാണ് പോകുന്നത്? ഈ പക്ഷി എങ്ങോട്ടാണ് ഈ അപ്പക്കഷണവുമായി പോകുന്നത്? ആ പക്ഷിയെ പിന്തുടരാൻ ഇബ്രാഹിമിന് അദ്ഹം ആലോചിച്ചു. ഔലിയാക്കൾ അങ്ങനെയാണ്. മടവൂർ ശൈഖിന്റെ സമീപത്ത് ഒരാൾ 5 ലക്ഷം രൂപ, ഒരു 5 ലക്ഷം രൂപയുടെ ഒരു കെട്ട് അതുമായി വന്ന് മടവൂർ ശൈഖിന്റെ കയ്യിൽ അത് കൊടുത്തു. ശൈഖ് അവറുകൾ ആ നോട്ടിന്റെ കെട്ട് എണ്ണി നോക്കുന്നില്ല. കാരണം പണത്തോട് ആഗ്രഹമില്ല. ഔലിയാക്കളുടെ സ്ഥിതി അതാണ്. നമ്മളെ പോലെയല്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം, നമുക്ക് മരുന്ന് വേണമെങ്കിൽ പണം വേണം. ഔലിയാക്കളായ മഹാന്മാർ അവര് വലിയ ഹിമ്മത്തുള്ള ആളുകളാണ്. ആ വലിയ മഹാന്മാരായതുകൊണ്ട് പണത്തോട് താല്പര്യമില്ല. ആ നോട്ടിന്റെ കെട്ട് കിടക്കുന്ന കിടക്കയുടെ ഉള്ളിലേക്ക് എടുത്തു വെച്ചു. പിന്നെ ഒരാൾ വരുന്നു. മടവൂർ ശൈഖിനോട് പറഞ്ഞു, എനിക്ക് വീടില്ല, പൈസയുമില്ല. ആ ബെഡിന്റെ അടിയിലുള്ള ആ വലിയ കെട്ടെടുത്ത് ആ മനുഷ്യന് കൊടുത്തു. ഈ കേസ് കൊണ്ട് നീ വീടുണ്ടാക്കിക്കോളൂ. ആ മനുഷ്യൻ പറയുന്നു, അല്ലാഹു തആലാന്റെ വലിയൊരു ഖുദ്റത്ത് ഔലിയാക്കളിൽ നിന്ന് എനിക്ക് ലഭിക്കുകയാണ്. ഒരു വീടുണ്ടാക്കാൻ 5 പൈസ പോലും ഇല്ലാത്ത സമയത്ത് ഞാൻ ആ സങ്കടം പോയി പറഞ്ഞപ്പോൾ ഒരു വലിയ നോട്ടിന്റെ കെട്ട് എനിക്ക് എടുത്തു തരികയാണ്. അങ്ങനെ എത്ര ആളുകളെയാണ് ഔലിയാക്കൾ രക്ഷപ്പെടുത്തിയത്, എത്ര ആളുകളെയാണ് അവർ സഹായിച്ചത്. ഇബ്രാഹിമിന് അദ്ഹം അതാ ഒരു കാക്ക ഒരു പക്ഷിയെ കാണുന്നു. ആ പക്ഷി ഒരു അപ്പത്തിന്റെ കഷണം കൊത്തിയെടുത്തിങ്ങനെ പറക്കുമ്പോൾ ഇബ്രാഹിമിന് അദ്ഹം ആലോചിച്ചു, ഈ പക്ഷി എങ്ങോട്ടാണ് പോകുന്നത്? ആ പക്ഷിയെ അദ്ദേഹം പിന്തുടർന്നു. കുറേ മൈലുകൾ സഞ്ചരിച്ചപ്പോൾ ആ പക്ഷി ഒരു കാട്ടിലേക്കാണ് പോകുന്നത്. ഒരു മരത്തിൽ ബന്ധനസ്ഥനായ ഒരു സഹോദരൻ അയാളെ കൈയും കാലും പിടിച്ച് ആരോരും വൃക്ഷത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു. ആ മനുഷ്യന് കൈ അനക്കാൻ കഴിയുന്നില്ല, കാൽ അനക്കാൻ കഴിയുന്നില്ല. വിശന്നിട്ട് യാതൊരു മാർഗവുമില്ലാതെ നിൽക്കുമ്പോൾ ഈ പക്ഷി ആ മനുഷ്യന്റെ വായിൽ ആ അപ്പം കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇബ്രാഹിമിന് അദ്ഹം ആലോചിക്കുകയാണ്, റബ്ബ് വല്ലാത്ത റബ്ബ് തന്നെ. ബന്ധനസ്ഥനായ മനുഷ്യന് അല്ലാഹു റിസ്ക് നൽകുന്ന രൂപം അയാളെ കൈകൊണ്ടോ കാലുകൊണ്ടോ ഒന്നും ചെയ്യാൻ കഴിയാത്ത സമയത്തും ആ മനുഷ്യന്റെ വായിൽ
എത്തുന്നു ഒരു പക്ഷിയിലൂടെ. ആ സമയത്ത് ഇബ്രാഹിം അദ്ദേഹം ആലോചിച്ചു, ഞാനും ഇതുപോലെ ഈ ബന്ധനസ്ഥനായ ആളെ പോലെ ആകുമ്പോൾ എനിക്ക് ഏതെങ്കിലും പക്ഷികൾ റിസ്ക് തരും എന്ന് മഹാന്റെ മനസ്സിൽ ചിന്ത വന്നപ്പോൾ അള്ളാഹു പറയുന്നു, ഇബ്രാഹിമിനും അദ്ദേഹം എന്നവരെ ആ ബന്ധനസ്ഥനെ പോലെ ആകാനല്ല നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, നിങ്ങൾ ആ പക്ഷിയെ പോലെ ആകാൻ ആഗ്രഹിക്കണം. എവിടെയെങ്കിലും ബന്ധനസ്ഥരായി, ഭക്ഷണം കിട്ടാത്തവരായി, വെള്ളം കുടിക്കാൻ കിട്ടാത്തവരായി ആരെങ്കിലും കഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ കാക്കയെ പോലെ, ഈ പക്ഷിയെ പോലെ അത്തരക്കാരുടെ വായിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ആളായി മാറാൻ നിങ്ങൾ ഖൽബിൽ ചിന്ത ഉണ്ടാവണം. അങ്ങനെയാണ് ഔലിയാക്കൾ അള്ളാഹു തർബിയത്ത് ചെയ്യുന്നത്. ഔലിയാക്കളുടെ തർബിയത്ത് അങ്ങനെയാണ്. അവർക്ക് ലഭിക്കുന്ന സ്ഥാനം വലിയ സ്ഥാനമാണ്. ഖാജ അജ്മീറിൽ കഴിയുന്ന ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം യുവാക്കളെ, യുവതികളെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായി ജീവിച്ച മഹാനാണ് അജ്മീറിലുള്ള ഖാജ തങ്ങൾ. ഈ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം മതം പ്രചരിക്കുവാൻ സബബായ വലിയ മഹാനവറുകളാണ്. അതുപോലെ ഡൽഹിയിൽ ഹസ്രത്ത് നിസാമുദ്ദീൻ, ഡൽഹിയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ മതം പ്രചരിപ്പിക്കാൻ വലിയ പങ്കുവഹിച്ച മഹാനാണ്. ഈ കർണാടകയിൽ അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ വലിയ പങ്കുവഹിച്ച മഹാനാണ് ഈ മഖാമിൽ വിശ്രമിക്കുന്നത്. ഈ മഹാന്മാര് മുഴുവനും ദുനിയാവിന്റെ വിഷയത്തിൽ അവർക്ക് ഭയവുമില്ല, ദുഃഖവുമില്ല. അതുകൊണ്ട് അവരുടെ ഖബറിന്റെ അടുത്ത് എത്തിയാൽ നമ്മളിങ്ങനെ റബ്ബിനോട് പറയണം, അല്ലാ, ഒരുപാട് ടെൻഷനുകൾ ഉണ്ട്, ഒരുപാട് ബേജാറുകളുണ്ട്, മക്കൾ എനിക്ക് ഇല്ല. മക്കളില്ലാത്തതിന്റെ പേരിൽ ബേജാറില്ലാത്തവരാണ് ഔലിയാക്കൾ. അവർക്ക് മക്കൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബേജാറില്ല. നമ്മളോ മക്കളില്ലെങ്കിൽ മനസ്സിൽ ദുഃഖമാണ്. മക്കൾ മരിച്ചു പോയാൽ ഔലിയാക്കൾക്ക് ബേജാറില്ല. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ ഒരു പ്രിയപ്പെട്ട മകൻ മരണപ്പെട്ടപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആ മകനെ ഖബറിലേക്ക് മറവ് ചെയ്യുമ്പോൾ, മറവ് ചെയ്യുന്ന സമയത്ത് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ നുഹ്റാ, 3 പിടി മണ്ണ് വാരിയിട്ട് കൊണ്ടാണല്ലോ ഖബറിലേക്ക് മറവ് ചെയ്യൽ പൂർത്തിയാക്കുന്നത്. ആ മണ്ണ് വാരി എറിഞ്ഞുകൊണ്ട് ആ മകനെ ഖബറിൽ ദഫൻ ചെയ്ത് പിരിഞ്ഞു പോരാൻ നിൽക്കുന്ന സമയം അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ശിഷ്യന്മാര് കാണുന്നത് ഒരു ചെറിയ പുഞ്ചിരിയാണ്. ഒരു സുന്നത്തും ഉപേക്ഷിക്കാത്ത മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ. മുത്തബിഉസ് സുന്നയാണ്. മുതഅല്ലിമീങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണല്ലോ അബ്ദുല്ലാഹി ഇബ്നു ഉമറിനോട്. കാരണം മുത്തുനബിയോട് ഇത്ര മഹബത്തുള്ള ഒരാളെ കാണുകയില്ല. മക്കയിൽ പോയാൽ തൻഈമിന്റെ ഏതാണ്ട് അടുത്ത് ശുഹദാ എന്ന സ്ഥലത്താണ് അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ ഖബർ. ഒരു കെട്ടിന്റെ ഉള്ളിൽ മഹാൻ വിശ്രമിക്കുന്നു. വല്ലാത്ത മഹത്വമുള്ള അബ്ദുല്ലാഹി ഇബ്നു ഉമർ സ്വന്തം മകൻ മരണപ്പെട്ടപ്പോൾ ആ മകനെ മറവ് ചെയ്തതിനു ശേഷം ആ മുഖത്തൊരു പുഞ്ചിരി. ശിഷ്യന്മാർ ചോദിക്കുന്നു, എന്താണ് ഈ പുഞ്ചിരിയുടെ രഹസ്യം? അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ മറുപടി, റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലൻ വനബിയ്യാ. അല്ലാഹു തആല എന്റെ മകൻ മരിക്കുന്നതിലാണ് അള്ളാഹുവിന്റെ തൃപ്തി. അതുകൊണ്ടാണല്ലോ എന്റെ മകൻ അല്ലാഹു പിടിച്ചത്. അതുകൊണ്ട് അത് എനിക്കും തൃപ്തിയാണ്. അപ്പൊ ഔലിയാക്കൾക്ക് മക്കൾ മരിച്ചാലും മക്കൾ ജീവിച്ചാലും അതിന്റെ പേരിൽ ടെൻഷനില്ല. ഞാനും നിങ്ങളും അങ്ങനെയല്ല. മകനെ കാണാതെയായാൽ, മകൻ മരണപ്പെട്ടു പോയാൽ, ആക്സിഡന്റിൽ കയ്യോ കാലോ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുമ്പോൾ നമ്മൾ വേഗം മഖാമിലേക്ക് വരും.
വരും. വന്നിട്ട് അവിടുന്ന് നമ്മൾ അവിടെ വെച്ച് ദുആ ചെയ്യുന്നത്, പടച്ചവനെ ഈ ഖബറിൽ കഴിയുന്ന ആൾ വലിയ മനക്കരുത്തുള്ള ആളായിരുന്നു, ഒരു സൗകര്യവും ഇല്ലാത്ത കാലത്ത് വളരെ ഹിമ്മത്തോടു കൂടി ജീവിച്ച മഹാനായിരുന്നു. റബ്ബേ, ഞാനോ എന്റെ ജീവിതത്തിൽ എന്റെ കുടുംബത്തിൽ ഒരു നഷ്ടം സംഭവിച്ചാൽ അപ്പോഴേക്ക് ടെൻഷനുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ മഹാനെ പോലെ ടെൻഷനില്ലാത്ത ഒരു ഖൽബിനെ നീ എനിക്ക് തരണേ. അത് ദുആ ചെയ്യാനാണ് മഖാമിൽ വരുന്നത്. അപ്പൊ അമ്പിയാക്കളോടുകൂടെ ചേരുക, രണ്ടാമത് ഔലിയാക്കളോടുകൂടെ ചേരുക, മൂന്നാമത് എവിടെയാണോ ബദരീങ്ങൾ ആ ബദരീങ്ങളെ പ്രിയം വെക്കുക. മദീനയിലെത്തിയപ്പോൾ മുത്തുനബിയുടെ ഖബർ ശരീഫ് സിയാറത്ത് ചെയ്തപ്പോൾ ആരോ പറഞ്ഞു, നിങ്ങൾ ബദറിൽ പോയില്ലേ? അപ്പോഴാണ് ആ മനുഷ്യന്റെ ഖൽബിൽ ഒരു ചിന്ത വരുന്നത്, 100 കിലോമീറ്റർ ഈ മദീനയിൽ നിന്ന് സഞ്ചരിച്ചാൽ ബദർ എന്ന് പറയുന്ന സ്ഥലത്തെത്താം. അതൊരു കിണറിന്റെ പേരാണ്. ആ കിണറുള്ള സ്ഥലത്താണ് ബദർ എന്ന് പറയുന്ന പട്ടണം നിലകൊള്ളുന്നത്. ബദർ എന്നതൊരു മനുഷ്യന്റെ പേരായിരുന്നു, അതൊരു കിണറിന്റെ പേരായിരുന്നു. ഇപ്പോൾ അതൊരു പട്ടണത്തിന്റെ പേരാണ്. അവിടെയാണ് ഇസ്ലാമിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ഹിജ്റ 2-ാം വർഷത്തിൽ നടന്നത്. ആ സമരം നടന്ന ഭൂമിയിലേക്ക് 100 കിലോമീറ്ററേ മദീനയിൽ നിന്ന് ദൂരമുള്ളൂ. എങ്കിൽ മൂമിനായ മനുഷ്യൻ അവിടെ പോകുന്നു. കാരണം എനിക്ക് കുറച്ച് നല്ല കൂട്ടുകാരെ കിട്ടണം, എനിക്ക് അമ്പിയാക്കളെ കൂട്ടുകാരായി കിട്ടണം, മുത്തുനബി എന്റെ കൂട്ടുകാരനായി കിട്ടണം, ദിവസവും മുത്തുനബിക്ക് സലാം പറയണം. അങ്ങനെ അത്തഹിയ്യാത്തു ബിൽ സലാം പറഞ്ഞുകൊണ്ട് ആ നബി നമ്മളെ കൂട്ടുകാരനായി മാറിക്കഴിഞ്ഞു. അല്ലാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. 2 ഔലിയാക്കൾ നമ്മളെ കൂട്ടുകാരാണ്. ആ കൂട്ടുകാരെ ലഭിക്കാൻ വേണ്ടിയാണ് ഉള്ളാളത്ത് സിയാറത്തിന് വരുന്നത്, മടവൂരിൽ സിയാറത്തിന് പോകുന്നത്, താജുൽ ഉലമയെ സിയാറത്ത് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന പൂർണ്ണമായി അനുസരിച്ച് ജീവിച്ച മഹാന്മാരോട് ഉള്ള മഹബത്താണ് സിയാറത്തിന്റെ അടിസ്ഥാനം. മരണചിന്ത വേണമെന്ന് ഞാൻ ആദ്യം ഉണർത്തി, അത് വിട്ടുപോകരുത്. രണ്ടാമത്, ആ ഖബറിൽ കഴിയുന്ന മഹാന്മാരായ ആളുകൾ അവര് ശുഹദാക്കളാണ് എങ്കിൽ ആ ശുഹദാക്കളുമായുള്ള ബന്ധം ഉറപ്പിച്ചോ. ബദർ ശുഹദാക്കളെ നേതാവ് മുത്ത് ഹബീബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ 313 സ്വഹാബിമാരെ നീ പ്രിയം വെച്ചോളൂ. അവര് വലിയ രാജാക്കന്മാരാണ്. സ്വർഗം അവർക്ക് ഉറപ്പാണ്. സ്വർഗത്തിലാണ് അവരുള്ളത്. അവര് എവിടെയാണ്? സ്വർഗത്തിൽ പക്ഷികളുടെ ശരീരത്തിലാണ് അവരുടെ ആത്മാക്കൾ പറക്കുക. وجعفر الذي يضحي ويمسي يطير مع الملائكة بنعمي. ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ ആരാണ് ജഅഫർ ഇബ്നു അബീ ത്വാലിബ്? മുത്തുനബിയുടെ മുഖം പോലെയാണ് ജഅഫർ ഇബ്നു അബീ ത്വാലിബിന്റെ മുഖം. മുത്തുനബിയുടെ ശരീരം പോലെയാണ് ജഅഫർ ഇബ്നു അബീ ത്വാലിബിന്റെ ശരീരം. കാരണം ജ്യേഷ്ഠന്റെയും അനുജന്റെയും മക്കൾ അങ്ങനെ ഉണ്ടാകും. ആ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് മൂത്തത്ത് എന്ന് പറയുന്ന ആ യുദ്ധക്കളത്തിൽ ഷഹീദായപ്പോൾ ആ ജഅഫർ ഇബ്നു അബീ ത്വാലിബിന്റെ വീട്ടിൽ ഭാര്യയെയും മക്കളെയും വിവരം അറിയിക്കാൻ വന്നത് മുത്തുനബിയാണ്. ജോർദാനിലാണ് അവരെ ഖബറുള്ളത്. ആ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ആത്മാവ് പക്ഷികളുടെ ശരീരത്തിലായി സ്വർഗത്തിലൂടെ പറന്നു നടക്കുകയാണെന്ന് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. മുത്തുനബി നമുക്ക് പറഞ്ഞു തരുന്നു. ആ ശുഹദാക്കളെ നമ്മൾ ഇഷ്ടപ്പെടണം. അവര് റബ്ബിന് വേണ്ടി ജീവിച്ചവരാണ്, നമ്മളെ പോലെയല്ല.
അതുകൊണ്ട് അവരും നമ്മളെ കൂട്ടുകാരായി മാറണമെങ്കിൽ മഹദറത്തുൽ ബദരിയ ചൊല്ലുന്നു. ആ ബദരീങ്ങളെ പേര് പറയുന്നു. വദ്കുർ ഇബാദനാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഉലിൽ ഐദി വൽ അബ്സാർ ഇന്നാ അഖ്ലസ്നാഹും ബിഖാലിസത്തിൻ ദിക്റദ്ദാർ. ഖുർആൻ പറഞ്ഞു വദ്കുർ ഇബാദനാ ഇബ്രാഹീമ, നമ്മുടെ അടിമകളായി ജീവിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നിങ്ങൾ പറഞ്ഞോളൂ. ഇബ്രാഹിം നബി ചെറിയ ആളല്ല, വലിയ ആളായതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞോളൂ. ഇസ്മാഈല, ഇസ്മായിൽ നബിയും വലിയ ആളാണ്, നിങ്ങൾ പറഞ്ഞോളൂ. വലിയ ആളുകളെ പേരിങ്ങനെ പറഞ്ഞോളൂ. അത് മനുഷ്യന്റെ വിജയത്തിന് കാരണമാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, പിന്നെ വഅലാ ആലി മുഹമ്മദിൻ, പിന്നെ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. വലിയ ആളുകളെ പേര് പറയുമ്പോൾ ചെറിയ നമ്മൾ വലിയതായി മാറും. നമ്മൾ അള്ളാഹിന്റെ അടുക്കൽ വലുതാവണമെങ്കിൽ മഹാന്മാര് പേര് പറയണം. അങ്ങനെയാണ് നിസ്കാരത്തിന്റെ ഉള്ളിൽ ഇബ്രാഹിം നബിയുടെ പേര്. واذكر عبادنا إبراهيم وإسماعيل وإسحاق أولي الأيدي والأبصار. أولي الأيدي അവർ ഖുവ്വത്തുള്ള ആളായിരുന്നു, വൽ അബ്സാർ ഈമാനുമുള്ള ആളുകളായിരുന്നു. ഈമാനുണ്ട്, ഖുവ്വത്തുണ്ട്. നിങ്ങൾക്കും അതല്ലേ വേണ്ടത്? അത് വേണമെങ്കിൽ നിങ്ങൾ അവരെ പേര് പറഞ്ഞോളൂ, അവരെ ചരിത്രം നിങ്ങൾ വായിച്ചോളൂ, ബദരീങ്ങൾ ചരിത്രം പഠിച്ചോളൂ, ബദരീങ്ങളെ പേര് മക്കൾക്ക് ഇട്ടോളൂ. ഹോട്ടലിന്റെ പേര് ബദർ, വീടിന്റെ പേര് ബദർ. ഉഹുദ് എന്ന് വീടിന് പേരിടാറില്ല, പേരിട്ടാൽ മോശവുമല്ല. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉഹുദ് യുദ്ധം വിജയമായിരുന്നു. അങ്ങനെയാണ് ഉമർ ഖത്താബിന്റെ അഭിപ്രായം. ഉഹുദ് വിജയമാണ്. കാരണം മുഅ്മിനായ മനുഷ്യന് പരാജയം എന്നതില്ല. അഥവാ പരാജയപ്പെട്ടാൽ അത് ബെറ്ററൈസ് ചെയ്യാൻ വേണ്ടിയുള്ള പരാജയങ്ങളാണ്. ചില കുട്ടികൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോയാൽ മാർക്ക് നന്നാക്കാൻ വേണ്ടി രണ്ടാമത് പരീക്ഷ എഴുതും. അങ്ങനെ കൂടുതൽ മാർക്ക് കിട്ടി ജയിക്കും. അപ്പോൾ ആദ്യം തോറ്റത് ഉന്നതമായ മാർക്ക് കിട്ടാൻ സഹായകമായി. ഇതാണ് ഉമറിന്റെ വീക്ഷണം. ഉലിൽ ഐദി വൽ അബ്സാർ. അപ്പൊ ശുഹദാക്കളുടെ പേരും പറയണം. കാലിന് വല്ലാത്ത വേദന വന്നു, കാലിന് വല്ലാത്ത വേദന വന്നു. അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ കാലിന് വേദന വന്നു. ഉടനെ മഹാനവറുകൾ യാ മുഹമ്മദ് എന്ന് വിളിച്ചു. ഇമാം ബുഖാരി അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ മാസ്റ്റർ പീസായ കിതാബാണ് സഹീഹുൽ ബുഖാരി. അതേ ഇമാമുൽ ബുഖാരിക്ക് വേറൊരു കിതാബുണ്ട്, അൽ അദബുൽ മുഫ്രദ്. ആ അൽ അദബുൽ മുഫ്രദ് എന്ന കിതാബ് ഏതാണ്? ആദാബുകളാണ് ആ കിതാബിലെ ചർച്ച മുഴുവനും. മനോഹരമായ ഒരു കിതാബ്, മുതഅല്ലിമീങ്ങൾ ഓതി നോക്കേണ്ട കിതാബാണ്. സഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ അദബ് എന്നൊരു ബാബ് കാണാം. ആ ബാബിൽ പറഞ്ഞ ഹദീസുകളും അതിൽ കുറെ ഹദീസുകൾ വേറെ കൂട്ടിയതും അത് രണ്ടും കൂടി സ്വന്തം ഒരു കിതാബാക്കി. അതാണ് അൽ അദബു അൽ മുഫ്രദു എന്ന് പേര് വരാനുള്ള കാരണം. ആ അദബുൽ മുഫ്രദിൽ പറയുന്നു, കാലിന് വേദനയായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആ വേദന മാറാൻ വേണ്ടി യാ മുഹമ്മദ് എന്ന് വിളിച്ചു. കാലിന്റെ രോഗം സുഖപ്പെട്ടു. അല്ലാഹു തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളുടെ പേര് പറഞ്ഞാൽ അത് അല്ലാഹുവിന് ഇഷ്ടമാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക. അല്ലാഹുവേ, നിന്നോടുള്ള മഹബ്ബത്ത് നീ എനിക്ക് തരേണമേ, നിന്നെ ഇഷ്ടപ്പെടുന്നവരോടുള്ള മഹബ്ബത്തും നീ തരേണമേ, നിനക്കിഷ്ടമുള്ള അമലിനെ മഹബ്ബത്ത് വെക്കാനുള്ള ഭാഗ്യവും തരേണമേ. അങ്ങനെ
ഇൻഷാ അല്ലാഹ് മരണചിന്തയിലൂടെ ഖബർ സിയാറത്തിലൂടെ ഈമാൻ വർദ്ധിക്കുക എന്ന വലിയൊരു സമ്പാദ്യമാണ് നാം ഓരോരുത്തരും ഈ ഉറൂസിലൂടെ നേടിയെടുക്കേണ്ടത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ പടച്ച തമ്പുരാൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ഈ മഖാമിൽ വിശ്രമിക്കുന്ന മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ഒരു 3 സ്വലാത്ത് എല്ലാവരും ചൊല്ലുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇരിക്കുക. എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്കൊക്കെ വേണ്ടി വിനീതനും ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തതായി നസീഹത്ത് പറഞ്ഞു തരുന്നത് ബഹുമാനപ്പെട്ട ബഷീർ മദനി നീലഗിരി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ മടക്കയാത്ര എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കാൻ സാദരം ക്ഷണിക്കുന്നു. السلام عليكم ورحمة الله وبركاته. يا صاحب الوقت الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ربنا بحق هذا الشيخ تاج العلماء لا تردن سؤلنا بحق سيد مدني وبحق تاج العلماء. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أدين دون
صححا نجسامنا سلما وعافنا بحق السيد المدني وبحق تاج العلماء لا إله إلا الله أحينا إن كان خير في الحياة ربنا تمما بخيرنا بحق سيد المدني وبحق تاج العلماء لا إله إلا الله لا إله إلا الله محمد رسول الله لقن الحجة في القبر ونجي من لظى أدخلا جناتك بحق سيد المدني وبحق تاج العلماء لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ബഹുമാന്യരായ പണ്ഡിതന്മാർ, നമ്മുടെ ദർഗയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹനീഫ് ഹാജി, സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ സഖാഫി, മറ്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ട ശ്രോതാക്കൾ, വിശേഷിച്ച് സ്നേഹനിധികളായ ഉമ്മപങ്ങന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ സമ്മേളിച്ചത് നമ്മിൽ നിന്ന് ഒരു പൊരുത്തപ്പെട്ട അമലായി അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്കും മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ, നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലായി ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ദീർഘമായ ഒരു പ്രഭാഷണത്തിൻ്റെ സമയം അല്ല, എങ്കിലും മഹാനായ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മഖാമിലേക്ക് മുഖാമുഖം നോക്കിക്കൊണ്ട് നടത്തുന്ന ഈ മഹത്തായ പരിപാടി നാം പറയുന്നതും ഇടപെടുന്നതും സംസാരിക്കുന്നതും എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തുക്കൾ നമ്മുടെ പരിസരത്ത് മീസാങ്കല്ലുകൾ പൊന്തി നിൽക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാരണവന്മാർ, ഇതൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഓർമ്മകളുമായി ഇവിടെ നിറഞ്ഞു നിന്നിരുന്ന വേദികൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ ശൈഖുന താജുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ ധീര നേതാവ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ആവേശവും ഊർജവും പകർന്നു തന്ന ആ മഹാപ്രതിഭ, ആ ഓടുമേഞ്ഞ വീടിൻ്റെ ഉള്ളിൽ നിന്ന് മനോഹരമായ തലപ്പാവ് ധരിച്ച് ദിക്റുകളെ കൊണ്ട് ചരിക്കുന്ന ചുണ്ടുകളും അതിനനുസരിച്ചുകൊണ്ട് അനങ്ങിക്കൊണ്ടിരിക്കുന്ന വിരലുകളുമായി ആ പള്ളിയിലേക്ക് നടന്നു വരുന്നതും, അതുപോലെ ഇവിടെ നടക്കുന്ന സമ്മേളനങ്ങളിലൊക്കെ അധ്യക്ഷം വഹിച്ചുകൊണ്ട് പ്രധാന സ്ഥാനത്ത് മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇരിക്കുന്നതും മനസ്സിൽ എനിക്ക് മാത്രമല്ല നിങ്ങൾക്കൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്.
1993 ഞാനിവിടെ വിദ്യാർത്ഥിയാണ്. അന്നു മുതൽ ഇന്ന് വരെ നടന്ന എല്ലാ ഉറൂസിലും ഒരു പ്രഭാഷകനായി ഞാനിവിടെ എത്താറുണ്ട്. മഹാനായ താജുൽ ഉലമ തന്നെ തുടക്കം കുറിച്ച അൽഹംദുലില്ലാ ആ പ്രഭാഷണ വേദിയിലേക്കുള്ള വിളി ഇന്നും ഈ സമയവും അത് നടന്നിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളൊക്കെ ആരൊക്കെ അടുത്ത പരിപാടിക്ക് ഉണ്ടാകുക നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും സലാമത്തും തരുമാറാവട്ടെ. അന്ന് മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ ഇരുന്നു കൊണ്ട് സുബ്ഹാനല്ലാഹ് കുറഞ്ഞ വാക്കുകളെ കൊണ്ടുള്ള അതിവിശാലമായ പ്രാർത്ഥന. തൊട്ട് ബാക്കിൽ ഇരിക്കുന്നത് ആഷിഖുർ റസൂൽ മഹാനായിരിക്കുന്ന താഴക്കോട് ഉസ്താദ്, തൊട്ട് ചേർന്നിരിക്കുന്നത് പണ്ഡിത പ്രതിഭ മഹാനായിരിക്കുന്ന ബാബ ഉസ്താദ് നമ്മുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. അല്ലാഹുവേ അവരൊക്കെ ദർജ നീയറ്റി കൊടുക്കണേ അല്ലാഹ്. അതുപോലെ മഹാനായിരിക്കുന്ന ബെയ്ത്താർ ഉസ്താദ്, തങ്ങൾ ഉസ്താദ്, അങ്ങനെ ഒരുപാട് മഹത്തുക്കൾ ബാക്കിലിരിക്കുന്നു. ഇപ്പുറത്ത് ഇന്ന് ഹനീഫ ഹാജിയും ഷിഹാബ് സഖാഫിയും ഇരിക്കുമ്പോൾ അന്ന് UK ഇബ്രാഹിം ഹാജിയും നമ്മുടെ പൊടിയാക്കാനെ പോലത്തെ ആളുകളൊക്കെ ഇരുന്നിരുന്ന് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കാണുകയാണ്. അല്ലാഹുവേ അവരൊക്കെ മരിച്ചുപോയി, അവർക്കൊക്കെ നീ ദർജ ഏറ്റി കൊടുക്കണേ അല്ലാഹ്. അതുപോലെ മുമ്പിൽ ഇരിക്കുന്ന വേദിയിൽ ഇന്ന് ചെറുപ്പക്കാരായ പലരും മുമ്പിൽ ഇരിക്കുമ്പോൾ അന്ന് ഈ നാടിൻ്റെ പല കാരണവന്മാരും ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഈ വേദിയെ വീക്ഷിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഉമ്മമാരിവിടെ ഉണ്ടായിരുന്നു, പല സഹോദരിമാരുണ്ടായിരുന്നു. പലരും ഇന്ന് മണ്ണറയിലാണ്. അല്ലാഹുവേ ആ മണ്ണറകൾ നീ മണിയറയാക്കണേ പടച്ചോനെ, ആ മണ്ണറകൾ നീ മണിയറയാക്കണേ പടച്ചോനെ. അല്ലാഹുവേ ആ മണ്ണറകളെ നീ മണിയറയാക്കണേ അല്ലാഹ്. ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അന്ന് താജുൽ ഉലമ ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന കാലം നമുക്കൊന്നും ഓർക്കാൻ കഴിയാത്ത കാലമാണ്. നമ്മളൊക്കെ ജനിക്കാത്ത, നമ്മിൽ പലരും ജനിക്കാത്തൊരു കാലം. അന്ന് ഓലമേഞ്ഞ വീടുകളിലാണ് ജനങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അന്നൊരു വാഹനം ഇവിടെ ഓടുന്നത് കാണാൻ കഴിയാത്ത കാലം. ബ്രിട്ടീഷുകാർ നമുക്ക് സമ്മാനിച്ചു പോയ വെറും ഒരു റെയിൽവേ, അതിലൂടെ തീത്തുപ്പുന്ന വണ്ടികൾ മാത്രം സഞ്ചരിച്ചിരുന്നൊരു കാലം. അന്ന് മംഗലാപുരത്ത് വന്ന് ട്രെയിനിൽ ഇറങ്ങിക്കൊണ്ട് പോത്തുവണ്ടിയിൽ കയറിക്കൊണ്ട് മഹാനായ ശൈഖുനാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ഉള്ളാളത്തുള്ള ആളുകൾ ചെന്നുകൊണ്ട്, അന്നത്തെ ഏറ്റവും നല്ല വാഹനം പോത്തുന്റെ വണ്ടിയാണ്, പോത്തുവണ്ടി. ആ വണ്ടിയിൽ പോയി മഹാനായ ശൈഖുനയെ സ്വീകരിച്ചു കൊണ്ടുവന്ന ചരിത്രം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് നമ്മളൊക്കെ ദാരിദ്ര്യമുള്ളവരായിരുന്നു, നമ്മളൊക്കെ അന്ന് പാവങ്ങളായിരുന്നു. മീന് കടപ്പുറത്ത് ചെന്ന് മീൻ കൊണ്ടുവന്ന് മീൻ വിറ്റും, മീനുകൾ ഉണക്കി അത് വിറ്റും, കടലിൽ മീൻ പിടിക്കാൻ പോയും ഒക്കെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം. പക്ഷേ അല്ലാഹു വലിയ മാറ്റങ്ങൾ തന്നു. ഇന്ന് നമുക്കൊക്കെ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ തന്നു. അനുഗ്രഹങ്ങൾ തന്നപ്പോ പലരും ദീന് മറക്കാൻ തുടങ്ങി, മഹാന്മാരെ മറക്കാൻ തുടങ്ങി, ഔലിയാക്കളെ മറക്കാൻ തുടങ്ങി, ആരിഫീങ്ങളെ മറക്കാൻ തുടങ്ങി, അവരെ നിഷേധിക്കാൻ തുടങ്ങി, പുതിയ പേരുകൾ സ്വീകരിക്കാൻ തുടങ്ങി. വഹാബി ആകണമെന്ന് കൊതിച്ചുപോയി, സലഫി ആകണമെന്ന് കൊതിച്ചുപോയി, മൗദൂദിയാകണമെന്ന് കൊതിച്ചുപോയി, തബ്ലീഗ് ആകണമെന്ന് കൊതിച്ചുപോയി. അങ്ങനെ പുത്തൻ വാദങ്ങളിലേക്ക് കുടിയേറുന്ന ഒരു ദുർഗതിയിലേക്ക് നാം എത്തിപ്പെട്ടു. അല്ലാഹു എല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. മഹാനായ മദനി തങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം. നിങ്ങൾ നോക്ക്, ഈ ഉള്ളാളം എന്ന് പറയുന്ന നാട് എത്ര പ്രസിദ്ധമായ നാടാ. ഉള്ളാൾ എന്ന് പറയുന്ന ഈ നാടിന് അർത്ഥം നൽകിയത്, ഉള്ളാൾ എന്ന് പറയുന്ന ഈ നാടിനെ ലോകത്തിന്റെ നെറുകയിൽ കൊണ്ടുപോയി വെച്ചത് രണ്ട് മഹാപ്രതിഭകളാണ്. ഒന്ന് മഹാനായ ശൈഖുനാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്,
മഹാനായ ശൈഖുന താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ വന്ന് ഇവിടെ സ്ഥാപനത്തിൽ മുദർരിസായി, പള്ളിയിൽ ഖാദിയായി ഇവിടെ ജോലി ഏൽക്കുന്നതോടുകൂടി ഈ നാടിന്റെ ശ്രുതി ലോകം മുഴുവനും പരന്നുകൊണ്ടിരുന്നു. അതിന്റെ മുമ്പ് തന്നെ ഉള്ളാളം എന്ന് പറയുന്ന നാട് പലരുടെയും ഹൃദയത്തിൽ കയറിയിറങ്ങിയത് ആത്മീയ ലോകത്ത് നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായിരിക്കുന്ന സയ്യിദുനാ മുഹമ്മദ് ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇന്നും ആ നാട്, ഉള്ളാളം എന്ന് പറയുന്ന നാട്, ലോകത്തിന്റെ നെറുകയിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ മഹാവ്യക്തിത്വങ്ങളിലൂടെയാണ്. ഇവർ രണ്ടാളും ഇല്ലെങ്കിൽ ഉള്ളാൾ ആരും അറിയില്ല. മദനീയങ്ങളും താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് രണ്ടുപേരും ഇല്ലെങ്കിൽ ഈ നാട് നമുക്കാർക്കും അറിയാൻ കഴിയില്ല. നിങ്ങൾ നോക്ക്, ഉള്ളാളത്തൊരു ഉറൂസ് നടക്കുകയാണ്. 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഉറൂസ്. ഈ ഉറൂസിലേക്ക് ഉള്ളാളത്തുകാരായ നാം വരുന്നതിലേറെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ നാടുകളിൽ നിന്ന് ജനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും, കേരളത്തിൽ നിന്നും, കർണാടകയിൽ നിന്നും, തമിഴ്നാടിൽ നിന്നും, നമ്മുടെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും മഹാനായ ശൈഖുന ബഹുമാനപ്പെട്ട മദനി തങ്ങളുടെ ഹദ്റത്തിലേക്ക് ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ആളുകൾ ഇങ്ങനെ വരുന്നത്? മദനി തങ്ങളുടെ അടുത്തേക്ക് എന്തിനാ എല്ലാവരും ഇങ്ങനെ വരുന്നത്? ഒരു ഗുണമില്ലാതെ ആൾക്കാർ വരുമോ? ഒരു ഗുണവുമില്ലാതെ അവരുദ്ദേശിക്കുന്ന വിഷയത്തിൽ ഒരു സംരക്ഷണമോ ഒരു വിജയമോ കിട്ടാതെ ഇത്രയും കിലോമീറ്ററുകൾ സഞ്ചരിച്ചുകൊണ്ട് വിദൂര ദിക്കില്ലെന്ന ആളുകൾ ഇവിടെ വരുമോ? ആരും വരില്ല. മഹാനായ ശൈഖുന താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്ന എട്ടിക്കുളത്ത് നിന്നാൽ നിങ്ങൾക്ക് കാണാം, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആലിമീങ്ങൾ അവിടെ വരുന്നു, സാദാത്യങ്ങൾ വരുന്നു, മുതഅല്ലിമീങ്ങൾ വരുന്നു, സാധാരണക്കാർ വരുന്നു. എത്രയോ ദൂരദിക്കിൽ നിന്ന് തേടി തെരഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഒരു കാരണവുമില്ലാതെ അവർ വരുമോ? ഒരു വിഷയം അവർക്ക് കിട്ടാതെ അവർ വരുമോ? നാം ആദ്യം ചെയ്യേണ്ടത് ഈ മഹത്തുക്കളെ നാം അടുത്തറിയണം. ഈ മഹത്തുക്കളെ നാം കൽബിൽ നിറച്ചു വെക്കണം. ഞാൻ ഓർത്തുപോവുകയാണ്, മഹാനായിരിക്കുന്ന മദനി തങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ എത്രയോ വിഷയങ്ങൾ നമ്മുടെ അനുഭവത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മദനി തങ്ങൾ എത്രയോ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഹാനായ മദനി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നീലഗിരിയിൽ നിന്ന് എൻ്റെ പെങ്ങൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അളിയന് തീരെ സുഖമില്ല, ശക്തമായി പനിച്ചുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് പനിക്കുന്നു, കാലിൻ്റെ ഒരു ഭാഗത്തൊരു മുറിവ് വന്നിട്ട് മുറിവ് മാറുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, മദനി തങ്ങളെ പേര് നീ എന്തെങ്കിലും ഒന്ന് നേർച്ചയാക്ക്. എന്നിട്ട് മദനി തങ്ങളെ പേര് യാസീൻ ഓതി ദുആ ചെയ്യുന്നു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, പനി കൂടുതലാണ്, വല്ലാത്ത പനി വലിക്കുന്നുണ്ട്, കാലുമ മുറിയായ ഭാഗത്തുനിന്ന് പഴുപ്പൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അളിയ മരിച്ചുപോയി, അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, ആമീൻ. പെങ്ങള് പറയാ, 2ാമത്തെ ദിവസം പനി വർദ്ധിച്ച ആ സമയത്ത് ആ പഴുപ്പുള്ള ഭാഗത്ത് പെട്ടെന്നൊരു തുണി എടുത്തിട്ട് അതിൻ്റെ പഴുപ്പ് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണം അതിൻ്റെ അകത്തുനിന്ന് പോകും. അവിടെ കൂടി അസുഖം എല്ലാ പ്രശ്നം മാറി. എത്രയോ ദിവസങ്ങൾ വളരെ വിഷമിച്ച് ബുദ്ധിമുട്ട് വളരെ ബേജാറായ വിഷയങ്ങൾ മഹാനായ മദനി തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് യാസീൻ ഓതി ദുആ ചെയ്തപ്പോൾ വളരെ പെട്ടെന്ന് ആ വിഷയം ഇന്ന വിഷയമാണെന്ന് ബോധ്യപ്പെടുന്ന നിലക്ക് നമുക്ക് ശിഫിയാകാൻ കഴിഞ്ഞു. അത് എപ്പോ നമ്മുടെ പഠിക്കുന്ന കാലത്തുള്ളതാണ്. അതിലേറെ വലിയ അത്ഭുതങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ മദനി ഉസ്താദ് അയാൾ പോയാ, ഉച്ചില മദനി ഉസ്താദ് പോയാ? മാഷാ അല്ലാഹ്. ഞാനിവിടെ പഠിക്കുന്ന അന്ന്, ഉള്ളാളത്ത് പഠിക്കുന്ന അന്ന് കോടിയിലേക്ക് വഅള് പറയാൻ വേണ്ടി കൊണ്ടുപോയി ഇദ്ദേഹം. വഅള് പറയാൻ വേണ്ടി പോകുമ്പോൾ അന്ന് ബസ്സിലാണ് പോകുന്നത്. ഇവിടുന്ന് താഴക്കുളസ്ഥാൻ്റെ സബക്കൊക്കെ കഴിഞ്ഞ് തൊക്കോട്ട് പിന്നെ അവിടെ പോയി നിന്ന് മസ്തിക്കെട്ട് പോയി നിന്നിട്ട് പിന്നെ ബസ് കയറിയിട്ട് അങ്ങനെ അന്ന് പോലെ.
അപ്പോൾ തൊക്കോട്ട് കഴിഞ്ഞപ്പോൾ മൂപ്പർ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഭാര്യ ഗർഭിണിയാണ്, വളരെ സീരിയസ് ആണ്, അപ്പം നമുക്ക് അവിടെ ഒന്ന് കയറണം, ഞാനൊന്ന് കയറി കണ്ടിട്ട് ഇറങ്ങാം, എന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും പോയി. ആ മാംഗ്ലൂർ നഴ്സിംഗ് ഹോമാണോ എന്ന് സംശയമുണ്ട് അല്ലേ? 30 വർഷമായി. അങ്ങനെ അവിടെ പോയി ഞാൻ താഴെ ഇരുന്നു. മൂപ്പര് പോയി വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, വളരെ സീരിയസ് ആണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾ മദനിയാണ്, ഞാനവിടെ പഠിക്കുന്ന ആളുമാണ്, ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതി എന്ന് പറയുന്നു. 20 മിനിറ്റ് സമയം വാങ്ങിയിട്ട് നിങ്ങൾ വരുന്നു. മൂപ്പര് പോയി 20 മിനിറ്റ് സമയം വാങ്ങിയിട്ട് വന്നു. ഞങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് 3 യാസീന് മദനി തങ്ങളെ പേരിൽ ഓതി. 3 യാസീൻ ഓതിയിട്ട് അവിടെ ദുആ ചെയ്തു. അല്ലാഹുവേ, മദനി തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഇപ്പൊ തന്നെ ഒരു വിജയം കാണണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, 3ാമത്തെ യാസീൻ ഓതി ഞങ്ങൾ ദുആ ചെയ്ത് അദ്ദേഹം മുകളിൽ കയറി ഇറങ്ങി വന്നിട്ട് എന്നെ ഭാര്യ പ്രസവിച്ചിട്ടോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. മദനി തങ്ങളെ നമ്മൾ അടുത്തറിയണം, മദനി തങ്ങളെ നമ്മൾ അടുത്തറിയണം. ഇതിനേക്കാളും സീരിയസ് ആയ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ടൗൺ പള്ളിയിൽ ഞാൻ ഖത്തീബായി സേവനം ചെയ്യുമ്പോൾ ഇതേപോലെ ഒരാള്, നമ്മളൊരു പ്രവർത്തകനായ ഒരാൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അയാളെ കാണാൻ വേണ്ടി പോയി. ഞാൻ അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ബാക്കിൽ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ മോള് ചെറിയ പ്രായമാണ്, അവളെ ഫസ്റ്റത്തെ പ്രസവമാണ്, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് തിയേറ്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ശാരീരികമായിട്ട് വലിയ ക്ഷീണമുള്ള കുട്ടിയാണ്, ഭയങ്കര ബേജാറുണ്ട് ഉസ്താദേ എന്ന്. ഞാൻ അയാളോട് പറഞ്ഞു, എനിക്കപ്പോൾ അങ്ങനെ തോന്നിയത്, കുട്ടി ജനിച്ചാൽ മുഹമ്മദ് ഷരീഫുൽ മദനി എന്ന് പേരിട്ടോ. പ്രസവിച്ച് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലിയർ ആയതിൻ്റെ ശേഷം നേരെ മദനി തങ്ങളത്തേക്ക് കൊടുന്നോളിയും, ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന്. ഞാൻ എൻ്റെ റൂമിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇയാൾ ബാക്കിൽ ഓടി വരുന്നു, ഉസ്താദേ, തിയേറ്ററിൽ വെച്ചിട്ട് പെണ്ണിന് ഇങ്ങനെ ഒരു വിറയൽ വന്നു, ഓപ്പറേഷൻ നടന്നില്ല, അവള് പ്രസവിച്ചു, ക്ലിയർ ആയി. ഇത് മദനി തങ്ങളാണ്. ഇത് ഈ സലഫി പറയുന്ന വർത്താനല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ അനുഭവങ്ങൾ, നേരിട്ടുള്ള നമ്മളെ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. ഔലിയാക്കളെ നമ്മൾ മനസ്സിലാക്കണം, ഔലിയാക്കളെ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ 10,000-കണക്കിന് ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നേടുന്നത് കൊണ്ടാണ് കാണാദുഃഖിൽ നിന്ന് ആളുകൾ ഓടിത്തേടി മഹാനായ മദനി തങ്ങളുടെ ഹദറത്തിലേക്ക് വരുന്നത്. മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അല്ലാഹു അവർക്ക് ദർജയേറ്റി കൊടുക്കുമാറാവട്ടെ. രാത്രി ഒരു ദിവസം 2 മണിക്ക് ഞാൻ അവിടെ ശരീഅത്ത് കോളേജിൽ ഇപ്പോൾ അവിടെ കുട്ടികൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുക, അവിടെ മുദരിസാണ്. 2 മണി സമയത്ത് മുത്തഅല്ലിമീങ്ങൾ വന്നിട്ട് എൻ്റെ വാതിൽ മുട്ടുകയാണ്. എൻ്റെ വാതിൽ മുട്ടുന്നു രാത്രി 2 മണി സമയത്ത്. ഞാനാകെ ബേജാറായിപ്പോയി, എന്ത് വല്ല പ്രശ്നങ്ങളുണ്ടോ എന്ന് കരുതി. വാതിൽ തുറന്നപ്പോൾ പറഞ്ഞു, ഉസ്താദേ, നമ്മൾ അനസ് എന്ന് പറയുന്ന കുട്ടി വയറുവേദനയായിട്ട് സഹിക്കാൻ കഴിയാതെ കടന്ന് പെടയാണ്, വളരെ വിഷമത്തിലാണെന്ന്. ഞാൻ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഈ അനസ് എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ വർഷം സനത് വാങ്ങി പോയാണ്. ആ കുട്ടി വയറുവേദന കൊണ്ട് പിടഞ്ഞ് 2 കൈയും ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉടനെ തന്നെ 2 മുത്തഅല്ലിമീങ്ങളെ വിളിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നേരെ മഖാമിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ ആ കുട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരെ ഈ വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് പോയിക്കോ, എന്നിട്ട് മഖാമിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പറയണം മദനി ഉസ്താദ് പറഞ്ഞയച്ചതാണ്, അനസ് എന്ന കുട്ടിക്ക് സുഖമില്ലാതെ പടയുന്ന രീതിക്ക് മന്ത്രിക്കാൻ പറഞ്ഞിരിക്കണമെന്ന് പറയണം. പച്ചയിലാണ്ട് പറഞ്ഞു എന്നുള്ളൂ, വേറെ ഒന്നും പറയണ്ട. അതേപോലെ പോയി ആ കുട്ടികൾ പറഞ്ഞു. ആ വെള്ളം കൊണ്ടുവന്നു, ഇവന് കുടിക്കാൻ വേണ്ടി കൊടുത്തു. സ്പോട്ടിൽ അവൻ എഴുന്നേറ്റ് അവിടെ ഇരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് വരെ അവനൊരു വയറുവേദനയും പ്രശ്നവും പിന്നെ ഉണ്ടായിട്ടില്ല. ഇതാണ് താജുൽ ഉലമയും മദനി തങ്ങളും എന്നൊക്കെ പറഞ്ഞ ഇതാ. അല്ലാഹു അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ വിജയിപ്പിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവരൊക്കെ എവിടെ? മഹാനായ താജുൽ ഉലമ എവിടെ? മഹാനായ മദനി തങ്ങൾ എവിടെ?
ആഷിഖുർ റസൂലായി നമ്മുടെ മുമ്പിൽ നിന്ന് തസവുഫിന്റെ അങ്ങേയറ്റം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ച മഹാനായ താഴക്കോട് ഉസ്താദ് എവിടെ? 4 പതിറ്റാണ്ടിലേറെ കാലം ഈ മദനി പള്ളിയിൽ ഇരുന്നു കൊണ്ട് നൂറുകണക്കിന് മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തിയ ബാബ ഉസ്താദ് എവിടെ? ഒരു കൈക്ക് സുഖമില്ലാതെ, ഒരു കൈ പോലും നഷ്ടപ്പെട്ടിട്ട് ഒരൊറ്റ ദിവസവും മുടങ്ങാതെ നമ്മുടെ പള്ളിയുടെ അപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ വന്നുകൊണ്ട് നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ദർസ് നടത്തിയ മഹാനായ ബൈത്താർ ഉസ്താദ് എവിടെ? ഐനൽ ഉലമാഉൽ കിറാം, ഐനൽ ഉലമാഉൽ കിറാം. സുബ്ഹാനല്ലാഹ്. അവരൊക്കെയും യാത്രയായി, യജമാനനായ റബ്ബിലേക്ക് യാത്രയായി. അതാണ് മടക്കയാത്ര. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നമ്മുടെ പ്രിയപ്പെട്ടവന്റെ മയ്യത്ത് കൊണ്ടുപോയി നാം ഖബറിൽ വെക്കുന്ന സമയമുണ്ട്. നിങ്ങൾ നോക്ക് മുമ്പിനെ എത്ര ആളുകളാണ് ആ ഖബറിൽ കിടക്കുന്നത്. ആ കെട്ടുകൾക്കടിയിൽ എത്ര ആളുകളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒന്ന് ചെറിയാനും അറിയാനും കഴിയാതെ, ഒന്നപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നീണിറ്റിരിക്കാൻ കഴിയാതെ ആ കുടുസായ ഖബറിന്റെ ഉള്ളിൽ എത്ര വർഷക്കാലമായി മഹത്തുക്കളൊക്കെ കിടക്കുന്നു. നമ്മുടെ ഉപ്പമാര് കിടക്കുന്നു, നമ്മുടെ ഉമ്മമാര് കിടക്കുന്നു, നമ്മുടെ സഹോദരിമാര് കിടക്കുന്നു. അതേ, അവരെ കൊണ്ടുപോയി വെച്ച ആ ഖബറിന്റെ മുകളിലേക്ക് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് ഉപ്പാന്റെ തലയിലേക്ക് മണ്ണ് വാരിട്ടവരാണ് നമ്മൾ. ഉമ്മന്റെ തലയിലേക്ക് മണ്ണ് വാരിട്ടവരാണ്. പെങ്ങളുടെ, ഭാര്യയുടെ, മക്കളുടെ, ഉസ്താദുമാരുടെ തലയിലേക്ക് മണ്ണ് വാരിട്ട് വന്നുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ നമുക്കും വരാനിരിക്കുന്നു. അതാണ് മടക്കയാത്ര. നമുക്കും വരാനിരിക്കുന്നു. നേരത്തെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രൂപത്തിലുള്ള മടക്കയാത്ര. നമ്മുടെ മഹത്തുക്കൾ മരിച്ചതും കുടുംബങ്ങൾ മരിച്ചതൊക്കെ അതാണ് നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. റഹ്മുർ-റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബ് നമ്മയെല്ലാവരെയും നല്ല രൂപത്തിൽ, നല്ല റാഹത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ആസ്വദിച്ച് റാഹത്തോടെ മരിക്കുന്നവരിൽ അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ ഞാൻ ഓർത്തുപോവുകയാണ്. അവസാന ഘട്ടം എന്തൊരു ഭംഗിയുള്ള യാത്രയായിരുന്നു. മഹാനവറുകളുടെ യാത്ര എന്തൊരു ഭംഗിയുള്ള യാത്രയായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ ദിക്റുകൾ ചൊല്ലുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റിങ്ങനെ ചൊല്ലുന്നു. ചൊല്ലി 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 ദിക്റിനിങ്ങനെ ശക്തി മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ കടുപ്പിച്ച് ചൊല്ലി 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 പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ തണുക്കാൻ തുടങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വാലിഹീങ്ങളെ മരണ പറഞ്ഞത്, സ്വാലിഹീങ്ങളുടെ യാത്രയാണ് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലുള്ള യാത്ര നമുക്ക് എല്ലാവർക്കും തരുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, മരണം എവിടെയാണ്? വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ച് മരിക്കും, എപ്പോൾ മരിക്കും, എങ്ങനെ മരിക്കും, ആർക്കും അറിഞ്ഞുകൂടാ. ഏതൊരു മനുഷ്യനും ഏതൊരു നാട്ടിലാ മരിക്കുക, എവിടെയാ മരിക്കുക എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നേരത്തെ പറഞ്ഞില്ലേ മിൻഹാ ഖലഖനാകും എന്ന് പറഞ്ഞില്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ മുഴുവനും മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഏതെല്ലാം മണ്ണിൽ നിന്ന് അവൻ സൃഷ്ടിച്ചോ ആ മണ്ണിലേക്ക്
സമയത്തേക്ക് തന്നെ അവൻ മടങ്ങിയെത്തുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ജന്നത്തുൽ ബഖയിലെ മണ്ണിൽ നിന്നാണ് ഒരുത്തന്റെ ശരീരത്തിലേക്ക് അള്ളാഹു പടക്കാനുള്ള മണ്ണ് ശേഖരിച്ചിട്ടുള്ളത് എങ്കിൽ അവൻ ജന്നത്തുൽ ബഖയിൽ തന്നെ മരിക്കാനെത്തും. മക്കയിൽ നിന്നാണ് അവന്റെ മണ്ണുള്ളതെങ്കിൽ മക്കയിൽ തന്നെ മരിക്കാനെത്തും. അങ്ങനെ ഏത് രാജ്യത്ത് ഉള്ളാളത്തുനിന്ന് തന്നെ നമ്മൾ ചിലപ്പോൾ വേറെ എവിടെങ്കിലുമൊക്കെ കരുതി ഇങ്ങനെ കാത്തിരിക്കായിരിക്കും. വേറെ എവിടെങ്കിലും പോയി മരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരായിരിക്കും. പക്ഷേ ഏത് സ്ഥലത്തു നിന്നാണോ നമുക്ക് മരിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കി വെച്ചിരിക്കുന്നത് ആ സ്ഥലത്ത് കൃത്യമായി നമ്മൾ എത്തുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാരായിരിക്കുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും ഒരിക്കൽ ഒരു ഖബർ കുഴിക്കുന്ന സംഭവം മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നതായി കാണാം. ഖബർ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, സഹാബത്തിനോട് ചോദിക്കുകയാണ്, ഓ പ്രിയപ്പെട്ട സഹാബത്തെ, നിങ്ങൾ ആർക്കാ ഖബർ കുഴിക്കുന്നത്? അപ്പൊ സഹാബത്ത് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഹബശക്കാരനായിരിക്കുന്ന ഒരുത്തന് വേണ്ടിയാണ് ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അത് അവന്റെ മണ്ണ് അവിടുന്നാണ് എടുത്തിട്ടുള്ളെങ്കിൽ, അവനെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള മണ്ണ് അവിടുന്നാണ് ശേഖരിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അവന്റെ മണ്ണ് അവിടെ തന്നെ എത്തും, അവന്റെ ജഡം അവിടെ തന്നെ എത്തും. ഏത് സ്ഥലത്തു നിന്നാണോ മണ്ണെടുത്തിരിക്കുന്നത് ആ സ്ഥലത്തേക്ക് തന്നെ മടങ്ങിയെത്തും. പറന്നെത്തും അവിടെ, ആ സ്ഥലത്തേക്ക് അവൻ പറന്നെത്തും. മഹാനായിരിക്കുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ കാണാം, മഹാനവറുകൾ ഒരിക്കൽ സമുദായത്തിന് തന്റെ ഉമ്മത്തിന് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മത്തിന് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരാൾ ഓടി വന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറയാണ്, സുലൈമാൻ നബിയെ, ഞാൻ ഇന്ത്യക്കാരനാണ്, എനിക്ക് ഇന്ത്യയിലേക്ക് പോകണം, ഹിന്ദിയിലേക്ക് പോകണം, പെട്ടെന്ന് പോകണം. എന്തിനാണ് നീ പെട്ടെന്ന് ധൃതിപ്പെട്ടു പോകുന്നത്? സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് ആ വ്യക്തി പറയുകയാണ്, ഓ നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹിസ്സലാം തങ്ങളെ, ഞാൻ ഇവിടെ നിൽക്കുമ്പോ അതാ ഒരു വ്യക്തി, ഞാൻ അറിയാത്തൊരു വ്യക്തി എന്റെ മുഖത്തേക്ക് വന്ന് വളരെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ എന്നെ ശ്രദ്ധിച്ചു. അയാളെന്റെ മുഖത്തേക്ക് നോക്കി എന്നെ പേടിപ്പിച്ചുകൊണ്ട് തിരിച്ചുപോയി. അയാളെ കണ്ടതോടുകൂടി എന്റെ ശരീരം വിറക്കാൻ തുടങ്ങി, എന്റെ മനസ്സിന് യാതൊരു സമാധാനവുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്കെന്റെ വീട്ടിലേക്ക് എത്തണം, ഞാൻ ഇന്ത്യക്കാരനാണ്, ഇന്ത്യയിലേക്ക് എത്തണമെന്ന് പറഞ്ഞപ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കഴിവ് കൊടുത്തിട്ടുണ്ട്, കാറ്റിലൂടെ സഞ്ചരിക്കാനുള്ള പവർ കൊടുത്തിട്ടുണ്ട്. കാറ്റിനെ വിളിച്ചിട്ട് സുലൈമാൻ നബി പറഞ്ഞു, ഉദ്ദേശ സ്ഥലത്തെ കൊണ്ടുയാക്കുന്നു പറഞ്ഞു. ഇവൻ എവിടെയാണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി ആക്കുമെന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, കാറ്റ് ഇവനുമായി അവിടെ ചെന്നു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം നാട്ടിലേക്ക് ഇവനെത്തി. വീട്ടിലേക്ക് ഇങ്ങനെ കടക്കുമ്പോൾ ഉമ്മരത്തിങ്ങനെ കാത്തുക്കുന്നുണ്ട്, ഉമ്മരത്തിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട് അസ്റായീൽ അലൈഹിസ്സലാം. ഇയാളെ കണ്ടപ്പോ ഒന്നും കൂടെ പേടിച്ചു. ഇയാളാണല്ലോ നേരത്തെ എന്നെ പേടിപ്പിച്ചത്, എന്നെ നേരത്തെ പേടിപ്പിച്ചത് ഈ മനുഷ്യനാണല്ലോ, അയാൾ എന്നെ ഇവിടെയും വന്നല്ലോ. സുബ്ഹാനല്ലാഹ്, മഹാനായ നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് അസ്റായീൽ അലൈഹിസ്സലാം ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ഞാൻ അയാളെ പേടിപ്പിച്ചത് അയാളെ നിങ്ങളുമായി കൊണ്ട് സംസാരിച്ചു കൊണ്ടിരുന്ന ആ സ്ഥലം അദ്ദേഹം മരിക്കേണ്ട സ്ഥലമല്ല,
അദ്ദേഹത്തിന് മരിക്കാൻ അള്ളാഹു തീരുമാനപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ ഇന്ന ഭാഗമാണ്, അവിടത്തേക്ക് അയാൾ എത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ വന്ന് പേടിപ്പിച്ചു പോയത്. പക്ഷേ ഞാൻ അയാളെ മുഖത്തേക്ക് നോക്കി, അയാൾ ഭയപ്പെടലോടുകൂടെ അയാളെ വീട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞപ്പോ ഞാൻ സന്തോഷിച്ചു. കാരണം എന്തേ? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ എവിടുന്നാണോ റൂഹ് പിടിക്കാൻ കൽപ്പിച്ചത് ആ സ്ഥലത്തേക്ക് തന്നെ അയാൾ കൃത്യസമയത്ത് എത്തിയല്ലോ. നിങ്ങളെ ഇതുകൊണ്ടാണ് നിങ്ങൾ നോക്ക്, ചില ആളുകൾ കുറെ കാലം ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങും. പക്ഷേ ഗൾഫിലേക്ക് പോകാൻ അയാൾക്കൊന്നും ശരിയായില്ല. അങ്ങനെ കുറെ കാലത്തിന് ശേഷം പെട്ടെന്ന് അയാൾ ഗൾഫിലേക്ക് പോകുന്നു. അപ്പോഴാണ് ആ ദുഃഖവാർത്ത വരുന്നത്. ഗൾഫിലെത്തി 2 ദിവസം കഴിഞ്ഞ് 3-ാമത്തെ ദിവസം ഗൾഫിൽ വെച്ച് അയാൾ മരണപ്പെട്ടിരിക്കുന്നു. അതേപോലെ ഗൾഫിലേക്ക് ജോലിക്ക് പോയി 4-5 വർഷങ്ങളൊക്കെ അവിടെ കഴിഞ്ഞുകൂടി നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ ഒരു 40 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ് വരുന്നത്. 2-ാമത്തെ ദിവസമാകുമ്പോഴേക്ക് അയാളതാ മരിച്ചു പോകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ടൈം അവിടെയാണ് കണക്കാക്കിയത്. ചിലരതാ എയർപോർട്ടിൽ വെച്ചുകൊണ്ട് തളർന്നു വീഴുന്നു, ചിലർ ഫ്ലൈറ്റിൽ വെച്ചുകൊണ്ട് മരിക്കുന്നു, ചിലർ ബാത്റൂമിൽ വെച്ചുകൊണ്ട് മരിക്കുന്നു. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും നിർബന്ധമാണ്, ഈ കാണുന്ന ഇരുത്തമൊന്നും ഇരുത്തമല്ല, ഈ നോട്ടമൊന്നും നോട്ടമല്ല. ഇതൊക്കെ അവസാനിക്കുന്നൊരു സമയമുണ്ട്. ആ സമയമാണ് മടക്കയാത്രക്കുള്ള സമയം. ആ സമയം എപ്പോഴാണെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഓ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, നീ രാവിലെയായി കഴിഞ്ഞാൽ ഫലാ തൻതുൽ മസാ, നീ വൈകുന്നേരം പ്രതീക്ഷിക്കരുത്. നീ വൈകുന്നേരമായി കഴിഞ്ഞാൽ നീ രാവിലെ പ്രതീക്ഷിക്കല്ലേ. രാത്രി കിടന്നുറങ്ങുന്ന മനുഷ്യൻ ഇനി ഒരു രാവിലെയുണ്ട് എന്ന് പ്രതീക്ഷിക്കണ്ട. രാവിലെ എഴുന്നേറ്റ മനുഷ്യൻ ഇനി ഒരു വൈകുന്നേരമുണ്ടെന്ന് പ്രതീക്ഷിക്കണ്ട. എത്രത്തോളം മഹത്തുക്കൾ പറയുന്നുണ്ട് എന്നറിയോ? മുഅ്മിനായ മനുഷ്യനോട് പറയാണ്, ഏ മുഅ്മിനായ മനുഷ്യ, ഏത് സെക്കൻഡും അത് നിന്റെ അവസാന സെക്കൻഡാണെന്ന് നീ മനസ്സിൽ കരുതണേ. ളുഹ്ർ നിസ്കരിക്കുമ്പോ ളുഹ്ർ നിസ്കരിക്കാൻ ഈ പള്ളിയിലെത്തിയാൽ ഇനി ഒരു ളുഹ്ർ നിസ്കാരമുണ്ടെന്ന് പ്രതീക്ഷിക്കണ്ട. അസ്ർ നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ ഇനിയൊരു അസ്ർ നിസ്കാരമുണ്ടെന്ന് പ്രതീക്ഷിക്കണ്ട. മഗ്രിബിന് വന്നാൽ ഇനിയൊരു മഗ്രിബുണ്ടെന്ന് പ്രതീക്ഷിക്കണ്ട. പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ ഇത് നിന്റെ അവസാനത്തെ പെരുന്നാളാണെന്ന് നീ മനസ്സിലാക്കിക്കോ. രാവിലെ നീ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി നീ അവിടുന്ന് കുളിച്ചു വൃത്തിയായി പുറത്തേക്ക് ഇറങ്ങുമ്പോ നീ മനസ്സിലാക്കണം, ഇത് എന്റെ അവസാനത്തെ കുളിയാണ്. ഇനി എനിക്ക് സ്വന്തമായി കുളിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇനി എൻ്റെ മക്കളോ സുഹൃത്തുക്കളോ നാട്ടുകാരോ ചേർന്ന് എന്നെ കുളിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം. നീ നല്ലൊരു ഡ്രസ്സ് ധരിക്കുമ്പോ നീ മനസ്സിലാക്കണം, ഇത് നിന്റെ അവസാനത്തെ ഡ്രസ്സാണ്. ഇനി നിനക്ക് ഡ്രസ്സില്ല. ഇനി നിനക്കുള്ള ഡ്രസ്സ് സുബ്ഹാനല്ലാഹ് 3 കഫംപുടയാണ്. ഓ
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു യാത്രയെക്കുറിച്ചൊരു മനുഷ്യൻ എപ്പോഴും ഓർക്കണം. തൻ്റെ ഖബറിനെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കണം. ഇതാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്, ആലിമീങ്ങൾ പഠിപ്പിക്കുന്നത്, മഹാന്മാരായ സാദാത്യങ്ങൾ പഠിപ്പിക്കുന്നത്, ഹദീസുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എല്ലാ സമയത്തും മുഅ്മിനായ മനുഷ്യൻ കുൻ ഫിദ് ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. ഓ മനുഷ്യ, എപ്പോഴും ആ ഖബറാളികളെ കൂട്ടത്തിൽ നിന്നെയും എണ്ണി വെച്ചോ. ഉപ്പന്റെ ഖബറിന്റെ അടുത്തേക്ക് പോകുമ്പോ നീ ഇങ്ങനെ നോക്കിക്കോ, ഒഴിഞ്ഞൊരു സ്ഥലം. റബ്ബേ, നാളെ എൻ്റെ ഖബർ ഇവിടെയാണ്. ഇന്ന് ഞാൻ ഉപ്പന്റെ ഖബറിന്റെ അടുത്തേക്കാ വന്നത്, എൻ്റെ ഉമ്മന്റെ ഖബറിന്റെ അടുത്തേക്കാ വന്നത്. നാളെ ഖബർ എവിടെയാണെന്ന് നീ മനസ്സുകൊണ്ട് തീരുമാനപ്പെടുത്തിക്കോ. ഒരുപക്ഷേ നീ വീട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് തന്നെ നിന്റെ മയ്യത്തും കെട്ടില് നിന്റെ വീട്ടിലേക്ക് വരും കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തുള്ള മരണം നമുക്കൊക്കെ തരട്ടെ. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ഏതവസ്ഥയിൽ മരിക്കുകയാണെങ്കിലും ഈമാൻ രക്ഷപ്പെടുന്ന മരണം അല്ലാഹു നൽകുമാറാവട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. വെട്ടിമുറിക്കുന്ന അസുഖങ്ങളിൽ നിന്ന് അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. വലിയ അപകടങ്ങളിൽ നിന്നുള്ള മരണത്തിൽ നിന്ന് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ആ ഒരു ജഡം, നമ്മുടെ ശരീരം എന്ന് നാം വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഈ ജഡമുണ്ടല്ലോ, ഈ ജഡത്തിൽ നിന്ന് നമ്മുടെ ആത്മാവൊന്ന് പിരിഞ്ഞാൽ പിന്നെ നിന്റെ സ്വന്തം ഭാര്യക്ക് നിന്നെ വേണ്ട, നിന്റെ മക്കൾക്ക് നിന്നെ വേണ്ട, നിന്റെ കുടുംബത്തിന് വേണ്ട, ആർക്കും വേണ്ട. ഭാര്യക്ക് ഭർത്താവിനെ വേണ്ട, ഭർത്താവിന് ഭാര്യയെ വേണ്ട. പുറപ്പെടുന്ന സമയം, ആ മയ്യത്തെടുത്ത് പുറത്തേക്കിറങ്ങുന്ന സമയം ഒന്നും മനം പൊട്ടി ഒരു കരയലുണ്ട്. ആ കരയലോടുകൂടെ സർവവും കഴിഞ്ഞു. നിന്നെ ചുമന്നുകൊണ്ട് സുബ്ഹാനല്ലാഹ് ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ. കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മിടക്ക് പകരം മളമാ സുബ്ഹാനല്ലാഹ്. റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. എത്രയാണ് കിടക്കേണ്ടത്? സുരന്ന കാഹളം ഒരു ദിനം മുഴങ്ങുന്നതാ. അക്കാലമെത്രയും നീ അതിൽ കിടക്കേണ്ടതാ. എത്ര കാലമായി? 50 വർഷമായി വല്ലിപ്പ മരിച്ചിട്ട്, 100 വർഷമായി വല്ലിപ്പാന്റെ ഉപ്പ മരിച്ചിട്ട്, 150 വർഷമായി അവരെ ഉപ്പ മരിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്, എത്ര പഴക്കമുള്ള മയ്യത്തുകൾ ഈ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമ്മുടെ പരിസരത്തുള്ള നാടുകളിലുണ്ട്. നാളെ കുൻ ഫിദ് ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, ഏത് സമയത്തും ആ യാത്രയെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. അല്ലാഹുവേ, നല്ലൊരു യാത്ര ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ആ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്ന സമയം കണ്ടോ, ചിതലും പുഴുക്കൾ തവളം പെരുത്തുണ്ടതിൽ. സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. കാർഡിൽ റേഷൻ വേണ്ട പോലെ വിടുണ്ടേ. ക്യൂ സിസ്റ്റമില്ല, തള്ളലാണത് കൊണ്ടേ. അയിനൽ ഉലമാഉൽ മദ്കുറൂന ഫിൽ ബുൽദാൻ അയിനൽ ഖറാബത്തു വൽ ഇഖ്വാൻ.
أين الأحبة والخلان والله ثم والله قد أرمل النسوان وأيتم الولدان. അതേ താജുൽ ഉലമ പോയി, മദനീതങ്ങൾ പോയി, അമ്പിയാക്കൾ പോയി, ഔലിയാക്കൾ പോയി, സ്വാലിഹീങ്ങൾ പോയി. അവരൊക്കെ ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി നിൽക്കുമ്പോ സാധുക്കളായ നമ്മളും പോകാണ്. എവിടത്തേക്കാണ് പോകുന്നത്? എവിടെ നിന്റെ സഹോദരങ്ങൾ? എവിടെ? നിന്നോട് ചോദിക്കാണ്, നിന്റെ സഹോദരിമാരെവിടെ? സ്വന്തം മക്കളെ യത്തീമക്കളാക്കിക്കൊണ്ട്, ഭാര്യമാരെ വിധവകളാക്കിക്കൊണ്ട് അതാ അവര് പുറപ്പെട്ടു. കഫംപുടകളിലേക്ക് അവർ പോകുന്നു. കഫംപുടകളിൽ പൊതിഞ്ഞുകൊണ്ട് ഇനി യാത്രയാണ്. ഈ പ്രവിശാലമായ പ്രപഞ്ചത്തിന്റെ ആസ്വാദനത്തിൽ നിന്ന് മുഴുവനും മറിച്ചു കളഞ്ഞ്, എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞ് അവരതാ പുറപ്പെടുകയാണ്. എവിടത്തേക്ക് പുറപ്പെടുകയാണ്? ഇലാ ബുയൂത്തിൽ ഹശറാത്തി വദ്ദീദാൻ. പുഴുക്കളും അതുപോലെ ചിതലുകളും നിറഞ്ഞു നിൽക്കുന്ന ഖബറിലേക്ക് പോകുന്നു. ചിതലും പുഴുക്കൾ താവളം പൊരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലെ അവിടുണ്ട്. ക്യൂ സിസ്റ്റമില്ല, തള്ളലാണത് കൊണ്ട് അഴുകുന്നതാണ് 3 ദിവസം കൊണ്ട്. സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം 2. നിന്റെ മസിലുകളിലും നിന്റെ മാംസങ്ങളിലും മാംസപേശികളിലും നിന്റെ കുടലുകളിലും നിന്റെ വയറുകളിലും നിന്റെ കിഡ്നിയിലും നിന്റെ ഹാർട്ടിലും നിന്റെ വയറിലും ശരീരമാശകളും പുഴുക്കളെ നിറഞ്ഞ് സഞ്ചരിക്കുന്നു. 3 ദിവസമാകുമ്പോഴേക്ക് ആ കബറിന്റെ അകത്തളത്തിൽ കിടന്നുകൊണ്ട് നിന്റെ 2 കണ്ണുകളും പൊട്ടിയൊലിക്കുന്നു. അഴുകുന്നതാണ് 3 ദിവസം കൊണ്ട്. സുഹൃത്തുക്കളെ നമുക്കുള്ള കണ്ണുകൾ 2. ഉടൻ തന്നെ മുകളിൽ കാണുമേ ഗുഹ 2. കാണുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. അതിമനോഹരമായ നിന്റെ കവിൽത്തടങ്ങള് ചീഞ്ഞൊലിച്ച് നിറഞ്ഞു ഒഴുകിപ്പോയി. നിന്റെ കണ്ണ് പൊട്ടിയൊലിച്ച് കബറിൽ നിറഞ്ഞുപോയി. നിന്റെ ശരീരമൊന്നെടുക്കാൻ കബറിലേക്ക് വന്ന് നിന്നെയൊന്ന് പൊക്കിയാൽ വെറും എല്ലിന്റെ തോലുകളായി, വെറും എല്ലിന്റെ കഷ്ണങ്ങളായി നിന്നെയതാ കബറിൽ നിന്ന് കാണുന്നു. ആരാണ് മരിച്ചതെന്ന് തിരിച്ചറിയുന്നില്ല. ഖബറിന്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, അൽ ഖബ്റു അവ്വലു മൻസിലി മിൻ മനാസിലിൽ ആഖിറ. പാരത്രിക ലോകത്തേക്കുള്ള ആദ്യത്തെ ഭവനം അത് നിന്റെ ഖബറാണ്. അതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ, അല്ലാതിരുന്നാൽ ഒക്കെയും വന്നിട്ടുമാ.
മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആരാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞില്ലേ, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. സദഖ റസൂലുള്ളാഹി സുമ്മല്ലാഹു അൻനബി ബക്കറിൻ വഅൻ ഉമരി വഅൻ അലിയും വഅൻ ഉസ്മാന ദിൽ കറമി മൗലായ സ്വല്ലി വസല്ലം على حبيبك خير الخلق كلهم سعيد زبير طلحة وأبي عبيدة وابن عوف ناصر الكرم مولاي صل وسلم دائما أبدا خير الخلق كلهم. പത്താളുകൾക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള പെർമിഷൻ ഭൗതിക ലോകത്ത് വെച്ച് തന്നെ അള്ളാന്റെ ഹബീബ് കൊടുത്തു. അതിൽ പ്രമുഖരായ ഒരാളാണ് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മഹാനവരുടെ ചരിത്രത്തിൽ കാണാം, സയ്യിദുനാ ഉസ്മാൻ ഖബർ കണ്ടാൽ പിന്നെ ഒലിക്കുന്നതണിരു കണ്ണുകൾ ക്ഷണം തന്നെ. ഖബറിനെ കുറിച്ച് പറയുമ്പോ, ഖബർ കാണുമ്പോ, ഖബറിനെ കേൾക്കുമ്പോ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത കിട്ടിയ മഹാൻ. സുബ്ഹാനല്ലാഹ്. ഖബറിനെ കുറിച്ച് കേൾക്കുമ്പോഴും, ഖബറിനെ കുറിച്ച് പറയുമ്പോഴും, ഖബറിനെ കുറിച്ച് കാണുമ്പോഴും മഹാനവറുകൾ പൊട്ടി പൊട്ടി കരയുകയാണ്. മഹാനവറുകളോട് ചോദിക്കാണ്, ഓ പ്രിയമുള്ള ഉസ്മാൻ എന്നവരെ, ഖബറിനെ കുറിച്ച് പറയുമ്പോഴേക്ക് നിങ്ങൾ കരയുന്നല്ലോ, നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നല്ലോ എന്തെന്ന് ചോദിക്കുമ്പോ മഹാനവറുകൾ പറയാണ്, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ ഫമൻ നജാ മിൻഹു ഫമാ ബഅദഹു വൈസറു മിൻഹു ഫഇൻ ലം യൻജു ഫമാ ബഅദഹു വശദ്ദു മിൻഹു ഔ കമാ ഖാൽ. സുബ്ഹാനല്ലാഹ്. അവിടെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാ വിഷയവും എളുപ്പമാണ്. അവിടെ രക്ഷപ്പെട്ടില്ലെങ്കിലോ പിന്നെ എന്റെ പാരത്രിക ജീവിതം മൊത്തം കഷ്ടത്തിലല്ലേ. എന്റെ ഖബർ എനിക്ക് രക്ഷപ്പെടുമെന്നറിഞ്ഞുകൂടാ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് സുബ്ഹാനല്ലാഹ് കവിൾത്തടങ്ങളിൽ ഒരു ചാല് പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബർ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. എന്റെ മുഅ്മിനീങ്ങളെ, ആ ഖബറിലേക്ക് ചെല്ലുന്ന സമയം നിങ്ങൾ നോക്കോ, എത്ര ബേജാറുള്ള സമയമാണ്. നാം ഈ വിശാലമായ പ്രവിശാലമായ ഭൗതിക ലോകത്ത് എത്ര റാഹത്തിലാ നമ്മൾ കഴിയുന്നത് കണ്ടോ. വെളിച്ചവും കാറ്റും അതുപോലെ തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മളെ മുമ്പിലുണ്ട്. എന്ത് റാഹത്തിലാ കഴിയുന്നത്. വീടിന്റെ അകത്ത് കഴിഞ്ഞാൽ ഫാൻ ഉണ്ട്, എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളെ ജഡം എടുത്തുകൊണ്ട് ആ മണ്ണറയാകുന്ന ഖബറിലേക്ക് കൂടി നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ആ മയ്യത്ത് ഖബറിലേക്ക് ഒരൊറ്റ വെക്കലടി വെച്ചാൽ സുബ്ഹാനല്ലാഹ് പിന്നെ അടുത്ത് തന്നെ നമ്മുടെ മുകളിൽ അതാ വലിയ വലിയ കല്ലുകൾ നിരത്തുകയാണ്. ആ കല്ലുകൾ നിരത്തലോട് കൂടെ പുറത്തു നിന്ന് ആളുകൾ മണ്ണെടുത്തുകൊണ്ട് ഖബർ നിറക്കുന്നു. നമ്മുടെ വെളിച്ചം അസ്തമിച്ചു, നമ്മുടെ വൈദ്യുതി നിലച്ചു, നമ്മുടെ ഫാന് കട്ടായി, എയർ കണ്ടീഷൻ നിലച്ചുപോയി, വായു നിന്നുപോയി. വിശാലമായ പ്രവിശാലമായ പ്രപഞ്ചത്തിന്റെ സർവ സൗകര്യങ്ങളും അസ്തമിച്ചു.
സുബ്ഹാനല്ലാഹ്, ആ ഖബറിലേക്ക് ഒരു മനുഷ്യനെ വെച്ച് കഴിഞ്ഞാൽ ഖബറിന്റെ അദാബ് വല്ലാത്ത അദാബാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്പോഴും നിസ്കരിക്കുന്ന സമയം അത്തഹിയാത്തിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ എന്ന് ദുആ ചെയ്തിട്ടല്ലാതെ അല്ലാഹുവിന്റെ റസൂലിനെ ഞാൻ കേട്ടിട്ടേ ഇല്ല എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോൾ നിസ്കരിക്കുമ്പോഴും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ അർജന്റായിട്ട് ഓടിപ്പോകുന്നില്ല, വലിയ അർജന്റായ നമുക്ക് എല്ലാവർക്കും. അതുകൊണ്ട് പെട്ടെന്ന് നിസ്കാരം തീർത്ത് ഓടണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദും പറഞ്ഞ് ഓടിപ്പോകും. അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദും പറഞ്ഞ് പെട്ടെന്ന് സലാം വീട്ടി ഓടിപ്പോകും. ആയിഷ ബീവി റളിയല്ലാഹു തആല എന്ന് പറയാ, മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാ അത്തഹിയ്യാത്തിലും ഖബറിനെ കുറിച്ച് അല്ലാഹുവിനോടതിന്റെ അദാബിനെ തൊട്ട് കാവലിനെ ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന നടത്താറുണ്ട്. അതില്ലാത്തൊരു നിസ്കാരം ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്കറിയില്ലേ, സഅദ് റളിയല്ലാഹു അൻഹു, മഹാനായ സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായി. മഹാനവർ വഫാത്തായിട്ട് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ ഖബറിലേക്ക് വെക്കുന്നു. ഖബറിലേക്ക് വെക്കുമ്പോ ആ ഖബറിന്റെ പരിസരത്ത് മുഴുവനും സ്വഹാബത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ധാരാളം സ്വഹാബത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ചൊല്ലാൻ തുടങ്ങി, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. സ്വഹാബത്തും ചൊല്ലുന്നു സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നു. കുറച്ചു കഴിഞ്ഞ് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. സ്വഹാബത്ത് പറയാണ്, ഞങ്ങളും ചൊല്ലി സുബ്ഹാനല്ലാഹ് ചൊല്ലി, ഞങ്ങളും ചൊല്ലി അൽഹംദുലില്ലാഹ് ചൊല്ലി. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം കാണുന്നുണ്ട്. ആ സന്തോഷം കാണുന്നതിനിടയിൽ അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. സ്വഹാബത്തദാ മഹാനായിരിക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് മറമാടി തിരിച്ചു പോരുന്ന സമയത്ത് ഹബീബായ നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, എത്രയോ ജനാസകൾ ഇവിടെ മറമാടാറുണ്ട്, ആ സമയത്തൊന്നും അങ്ങ് സുബ്ഹാനല്ലാഹ് ചൊല്ലിയത് ഞങ്ങൾ കേട്ടിട്ടില്ല, അൽഹംദുലില്ലാഹ് ചൊല്ലിയത് കേട്ടിട്ടില്ല, അല്ലാഹു അക്ബർ ചൊല്ലിയത് കേട്ടിട്ടില്ല. ഇപ്പൊ എന്തേ സുബ്ഹാനല്ലാഹി ചൊല്ലിയല്ലോ, അൽഹംദുലില്ലാഹ് ചൊല്ലിയല്ലോ, അല്ലാഹു അക്ബർ ചൊല്ലിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഓ സഹാബാ, ലഖദ് തലായഖ അലാ ഹാദ സ്വാലിഹി ഖബ്റുഹു. ആ സ്വാലിഹായ മനുഷ്യന്റെ മേലിൽ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മേലിൽ അദ്ദേഹത്തിന്റെ ഖബർ ഇടുങ്ങിപ്പോയി. ഖബറിൽ ആര് ചെന്നാലും ഖബർ എടുക്കും, ആര് പോയാലും ഖബർ പിടിച്ച് ഇടുക്കിക്കളയും. ഏത് മനുഷ്യൻ പോയാലും ഖബർ ഒന്ന് പിടിച്ച് നമ്മെ ഒന്ന് കൂട്ടിപ്പിടിക്കും. അത് മണ്ണിലേക്ക് ചേരുമ്പോഴുള്ള സന്തോഷം പ്രകടിപ്പിക്കുക ആ ഖബർ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും. ആ മണ്ണിൽ നിന്നാണ് അല്ലാഹു നമ്മളെ പഠിച്ചത്, ആ മണ്ണിലേക്കാണ് അല്ലാഹു നമ്മളെ മടക്കുന്നത്. ആ മടക്ക സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഖബർ നമ്മളൊന്നും ഇങ്ങോട്ട് കൂട്ടിപ്പിടിക്കും. ആ കൂട്ടിപ്പിടിക്കുമ്പോ സ്വാലിഹായിരിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം കാരുണ്യം ചെയ്യുന്ന, അവൻ ഇഷ്ടപ്പെട്ട അടിമകൾക്ക് ആ പിടുത്തം അവർക്ക് ശരീരത്തിന് ഒരു സുഖമായിരിക്കും. അതേസമയം സുബ്ഹാനല്ലാഹ്
ആ ഒരൊറ്റപ്പെടുത്തത്തിൽ അവന്റെ വാരിയല്ലുകൾ കോർക്കും വിധം ഖബറെടുക്കുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, വമുഖ്തസ്സ അർശുല്ലാഹി മിൻ അജ്ലി ഹാലികി സമിഅനാ ബിഹി ഇല്ലാ ലിസ്സഅദി ബി അംരി. അവരുടെ വഫാത്ത് കാരണം അർശ് പോലും കിടുകിടുത്തു എന്ന് മഹത്തുക്കൾ പാടിയിട്ടുണ്ട്. അത്ര വലിയ മഹാനാണ് സഅദ് റളിയല്ലാഹു അൻഹു. ആ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ ഖബറിൽ വെച്ചപ്പോഴാണ് ഖബറെടുക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലഖദ് തളായക അലാ ഹാദാ സാലിഹി ഖബറുഹു. ആ സാലിഹായ മനുഷ്യനെ ഖബറിലേക്ക് വെച്ചപ്പോ ആ മനുഷ്യനെ ഖബറെടുക്കി പോയി. അങ്ങനെ ഞാൻ തസ്ബീഹ് ചൊല്ലി, സുബ്ഹാനല്ലാഹ് ചൊല്ലി. ഞാൻ സുബ്ഹാനല്ലാഹ് ചൊല്ലിയപ്പോൾ ഖബർ ആ പിടുത്തം വിട്ടു. പിന്നെയോ ഞാൻ അൽഹംദുലില്ലാഹ് ചൊല്ലി, സന്തോഷം വന്നു, സുബ്ഹാനല്ലാഹ്. ഞാൻ പിന്നെ ആ സന്തോഷം വന്ന ഖബർ വിട്ട് ആ സന്തോഷം കണ്ട സമയത്ത് ഞാൻ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഉമ്മാന്റെ ഖബറിൽ ഞാൻ കൊണ്ടുപോയി വെക്കുന്നു, ഉപ്പാനെ കൊണ്ടുപോയി വെക്കുന്നു, നമ്മളെ ഉസ്താദന്മാരെ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നു. ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ വലിയ തിരക്കാണ്, വലിയ തിരക്കുള്ളവരാണ് നമ്മള്. എന്നിട്ടോ ആ ഖബറിൽ വെച്ച ഉടനെ തന്നെ ഒന്ന് ദ്വാരന്ന് കിട്ടാൻ നിൽക്കുക. ഉസ്താദിന്റെ ദ്വാര കഴിഞ്ഞതിന്റെ മുമ്പ് തന്നെ പിരിഞ്ഞു പോകല് തുടങ്ങും. ആയിട്ടില്ല, ഖബറിന്റെ അടുത്ത് നിൽക്കണം. മോനെ നീയൊന്ന് നിൽക്കണം. ഉപ്പാ മോന്റെ ഖബറിന്റെ അടുത്ത് നീയൊന്ന് നിൽക്കണം. പ്രിയപ്പെട്ട ശിഷ്യ, നീ ഉസ്താദിന്റെ ഖബറിന്റെ അടുത്തൊന്ന് നിൽക്കണം. ഉസ്താദിന്റെ ഖബറിന്റെ അടുത്ത് നിന്നിട്ട് അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ. നിങ്ങൾ തസ്ബീഹ് ചൊല്ലണേ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. നമ്മൾ എളുപ്പത്തിനും വേണ്ടി ഇപ്പൊ പുതിയ പരിപാടി, എളുപ്പത്തിനും വേണ്ടി മയ്യിത്ത് എടുത്തേക്കുമ്പോ തന്നെ തസ്ബീഹ് അങ്ങ് നോക്കും. അത് തർക്കം ചെല്ലോട് കൂടി തസ്ബീഹ് നിർത്തിയേക്കും ചെല്ലും. പക്ഷെ അത് ചെയ്യണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ സുന്നത്ത് തസ്ബീഹ് മയ്യിത്തിനെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, മറമാടിക്കഴിഞ്ഞാൽ അതിന്റെ ശേഷം അവിടെ നിന്ന് ഒരു ഒട്ടകത്തിനടുത്ത് വിതരണം ചെയ്യുന്ന സമയം, ചുരുങ്ങിയതൊരു മണിക്കൂർ സമയം ആ ഖബറിന്റെ അടുത്ത് നിന്ന് നാം തസ്ബീഹ് ചൊല്ലണം എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അത് ഖബറാളിക്ക് സുഖമാണ്, ഖബറാളിക്ക് സന്തോഷമാണ്. നിങ്ങൾ നോക്ക് മക്കളെ, നിങ്ങൾ നോക്ക് സഹോദരങ്ങളെ, സുഖമില്ലാതെ വീട്ടിൽ കിടക്കുമ്പോൾ, നമ്മൾ സുഖമില്ലാതെ വീട്ടിൽ ഇങ്ങനെ കിടക്കുക, നമ്മളെ പ്രിയപ്പെട്ട മോൻ നമ്മളെ അടുത്ത് വരുമ്പോ എന്ത് സന്തോഷമാണ് നമുക്ക്, അല്ലെ? മോന്റെ സൂക്കടൊക്കെ മാറിപ്പോയി. മറ്റേ മോൻ പറയും, ഉപ്പാന്റെ സൂക്കട് മാറാനേ മോൻ ഇവിടെ വന്നാൽ, ചെറിയോൻ ഇവിടെ വന്ന ഉപ്പാന്റെ എല്ലാ സൂക്കടും മാറുന്നു നമ്മൾ പറയും, അല്ലെ? അതെന്താ? അതൊരു മഹബത്താണ്, ഒരു സ്നേഹമാണ്. അതുപോലെ ഉസ്താദന്മാര്, പ്രിയപ്പെട്ട ശിഷ്യന്മാര്, സ്നേഹിക്കുന്ന ശിഷ്യന്മാരുണ്ടാകും, അവരെടുത്ത് വരണം. അവർ വന്നാൽ അപ്പോഴാണ് അവരോട് സ്നേഹമുണ്ടാകുക. അവരെ ഖബറിന്റെ അടുത്ത് പോകണം. ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് നാം ചെല്ലുന്നത് അവരേറ്റവും സന്തോഷിക്കുന്നു. നിങ്ങൾ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ടില്ലേ? ഉപ്പാന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ടില്ലേ? ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോയി നിങ്ങൾ ദുആ ചെയ്ത് വരുമ്പോ, ഉപ്പന്റെ ഖബറിന്റെ അടുത്ത് പോയി ദുആ ചെയ്ത് വരുമ്പോ, ആ ഖബറിൽ നിന്നൊരു മാനസികമായ വിളിയാളം നിങ്ങൾക്ക് വരും. എന്താ വിളിയാളം? ഉമ്മ ചോദിക്കും, മോനെ നീ ഇപ്പൊ തന്നെ പോവുകയാണോ? നിന്നെ പഠിച്ചു പോറ്റി വളർത്തിയ നിന്റെ ഉമ്മ, കഷ്ടപ്പെട്ട നിന്റെ ഉമ്മ, കഷ്ടപ്പെട്ട് വളർത്തിയ നിന്റെ ഉപ്പ ഖബറിൽ നിന്ന് ചോദിക്കും, മോനെ അർജന്റായി നീ പോവുക, ഒരു യാസീനും അതാനും കൂടി സമയല്ലേ എന്ന് സ്വാലിഹായ മനുഷ്യന്റെ കൽബിലേക്ക് വിളിയാളം വരും ഖബറിൽ നിന്ന്.
മരിച്ചു മറവ് ചെയ്ത് ഉടനെ തിരിച്ചു പോകരുത്, ഖബറിന്റെ അടുത്ത് നിൽക്കണം. അവിടെ നിന്ന് നാം തസ്ബീഹ് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് പഠിപ്പിച്ചത്. ലൗ നജാ അഹദുൻ മിൻ ളൗതത്തിൽ ഖബർ ലനജാ സഅദുൻ. നിങ്ങൾ നോക്കൂ, മഹത്തുക്കൾ പറഞ്ഞില്ലേ, ആ ഖബറിന്റെ ളൗതത്തിനെ തൊട്ട്, അതിന്റെ ആ കൂട്ടിപ്പിടുത്തത്തെ തൊട്ട് വല്ലൊരുത്തനും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ അർശ് കിടുകിടാ വിറച്ച മഹാനായിരിക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹു ആ ഖബറിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടില്ല, നമുക്കൊക്കെ വരാനിരിക്കുന്നു. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാൽ ഉടൻ വാവിട്ടു നീ കരയേണ്ടതാ. ആ ഖബറിലേക്ക്, ഇരുളരായ ഖബറിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി വെക്കുന്ന സമയം, അല്ലാഹുവേ, നിന്റെ രക്ഷയില്ലാത്ത മറ്റ് രക്ഷകളൊന്നുമില്ല. ആ സമയത്ത് നീ ഞങ്ങളെ രക്ഷിക്കണേ പടച്ചോനെ, വേറെ ആരും ഞങ്ങളെ രക്ഷിക്കാനില്ല. ആ സമയത്ത് നീ ഞങ്ങളെ രക്ഷിച്ചു തരണേ അല്ലാഹുവേ. നിങ്ങളെ നമ്മളെപ്പോഴും ദുആ ചെയ്യുക. വല്ലാത്തൊരു ദുആയാണത്. വളരെ പ്രധാനമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ഗൗരവത്തോടു കൂടി പറയാ. പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മളെ ഉപ്പമാരും ഉമ്മമാരും, അവരുടെ സ്നേഹം, അവരോടുള്ള മഹബത്ത്, അത് നമ്മളെ ഖൽബിലില്ലെങ്കിൽ മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയില്ല. ഖബറിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളുക. ഉമ്മമാര് മനസ്സിലാക്കണം, സഹോദരിമാര് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ, പ്രിയപ്പെട്ട ഗുരുവര്യന്മാരുടെ പൊരുത്തമില്ലെങ്കിൽ ഖബറിൽ കിടക്കാൻ കഴിയൂല, ഒരിക്കലും രക്ഷ കിട്ടൂല. ഞാൻ ചെറിയൊരു സംഭവം ഓർത്തു പോവുകയാ. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുന്ന ഒരു ചരിത്രം കാണാം. വിശുദ്ധമായിരിക്കുന്ന ഹറമിലേക്ക് ഒരു വ്യക്തി ഉമ്മയെ ഏറ്റിട്ട് വരിക. ഒരാള് ഉമ്മനെ തോളിലേറ്റിട്ട് വരിക. ഉമ്മനെ തോളിലേറ്റിട്ട് വരുന്നത് എന്തിനാ? ഹജ്ജിന് വേണ്ടിയാ വരുന്നത്. അങ്ങനെ അയാൾ വന്നു, പരിശുദ്ധ കഅബാലയം തവാഫ് ചെയ്തു, സഫാ മർവകൾ സഅയ് കഴിഞ്ഞു, അങ്ങനെ പല കർമ്മങ്ങളും ചെയ്തു. അതിൻ്റെ ഇടയിൽ അയാൾ അറഫയിൽ പോയി, മിനയിൽ പോയി, എല്ലാം കഴിഞ്ഞു. അയാൾ ഹജ്ജിന്റെ സീസണിൽ മൊത്തം സുഖമില്ലാത്ത ഉമ്മയെ തോളിൽ ഇരുത്തിക്കൊണ്ട്, ചെറിയ മക്കളെ തോളിൽ ഇരുത്തുന്നത് പോലെ തോളിൽ ഇരുത്തിക്കൊണ്ട് ഉമ്മയെയും കൊണ്ട് അയാൾ എല്ലാം നടന്ന് അവസാനം ക്ഷീണിതനായ സമയത്ത് അയാൾ കുറെ നേരം ഇങ്ങനെ നോക്കി, എവിടെ ഒന്ന് വിശ്രമിക്കാൻ നോക്കുമ്പോ ദൂരെ അദ്ദേഹം ഒരു വൃക്ഷം കണ്ടു. ആ വൃക്ഷത്തിന് ചെറിയൊരു തണല് കണ്ടു. ആ തണലിന്റെ അടുത്തേക്ക് ഈ ഉമ്മയെയും കൂട്ടിപ്പിടിച്ച് അയാൾ മെല്ലെ നടന്ന് ആ വൃക്ഷത്തിന്റെ അടുത്തെത്തിയപ്പോ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ, ഞാൻ കുറച്ചു സമയങ്ങളെ താഴെ വെക്കട്ടെ എന്ന് ചോദിച്ചു. വെച്ചോളൂ മോനെ. ആ ഉമ്മയെ താഴെ വെച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോ ആ വഴിയതാ ഒരു ആലിമ് വരുന്നു. ആലിമായ മനുഷ്യൻ അതിലെ കടന്നു വരുന്നു. അപ്പൊ ആ ആലിമിനോട് ഇയാൾ ചോദിക്കുക, ഈ ഉമ്മയെ ഏറ്റിക്കൊണ്ട് നടന്ന് ഇയാൾ ചോദിക്കുക, പ്രിയപ്പെട്ട ഉസ്താദേ, ഞാൻ എൻ്റെ ഉമ്മയെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മയെ തോളിൽ വെച്ച് നടന്നു വന്നു. ഇവിടെ ഒന്ന് ഈ കാണുന്ന അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ഒക്കെ ഈ ചുട്ടുവരിയുന്ന വെയിലത്ത് തോളിൽ വെച്ചുകൊണ്ട് ഉമ്മയെ ചുമന്നുകൊണ്ട് നടന്നവനാണ് ഞാൻ. എനിക്ക് എൻ്റെ റബ്ബ് പൊറുത്തു തരുമോ? എൻ്റെ ഉമ്മയുടെ പൊരുത്തം എനിക്ക് കിട്ടുമോ? എന്റെ ഉമ്മാന്റെ പൊരുത്തം കിട്ടാൻ എനിക്ക് ഈ അമല് മതിയാകുമോ? ഈ അമല് മതിയോ എന്റെ ഉമ്മന്റെ പൊരുത്തം കിട്ടാൻ എന്ന് ചോദിക്കുമ്പോ ആ പണ്ഡിതൻ തിരിച്ചു ചോദിക്കുക, നീ ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്? ഞാൻ ഒരു മാസമായി. ഒരു മാസമായി നീ കറങ്ങുന്നു അല്ലേ? ഈ ഒരു മാസത്തിന്റെ ഇടയിൽ നീ കാട്ടിക്കാൻ പോയി, മൂത്രിക്കാൻ പോയി, ഭക്ഷണം കഴിക്കാൻ പോയി, ഉറങ്ങാൻ നിന്നു. ഈ സമയത്തൊക്കെ ഉമ്മാൻ ഇറക്കി വെച്ചില്ലേ? ഉമ്മാൻ ഇറക്കി വെച്ചു. എന്നാ നിനക്കറിയോ, 9 മാസം നിന്റെ ഉമ്മാന്റെ വയറ്റിലാ നീ കഴിഞ്ഞത്. 9 മാസം നിന്റെ ഉമ്മയുടെ, പ്രിയപ്പെട്ട ഉമ്മയുടെ വയറ്റിൽ നീ കഴിഞ്ഞിട്ടുണ്ട്. ആ 9 മാസത്തിന്റെ ഇടയിൽ ഒരു സെക്കൻഡ് നിന്നെടുത്ത് പുറത്തു വെച്ചിട്ടില്ല. ഒരു സെക്കൻഡ് സമയം ആ വേദനകളും
യാതനകളും സഹിക്കുന്ന സമയത്ത് ഒന്നെടുത്ത് പുറത്തു വെച്ചിട്ടില്ല. അങ്ങനെ നിന്നെ വയറ്റിൽ കൊണ്ട് നടന്ന നിന്റെ ഉമ്മയില്ലേ, ആ ഉമ്മയോട് നീ ഇത്ര ചെയ്താലും അതൊന്നും എല്ലാ ഉമ്മാന്റെ പൊരുത്തം കിട്ടാൻ ഈ അമലോടൊന്നും കഴിയൂല മോനെ. ഈ അമൽ കൊണ്ടൊന്നും കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ശരിക്കും ശ്രദ്ധിച്ചോളണം, നല്ലോണം ശ്രദ്ധിച്ചോളണം. പ്രിയപ്പെട്ട മാതാപിതാക്കളെയും ഉസ്താദുമാരെയും അവരെ പൊരുത്തം നമ്മൾ സമ്പാദിക്കണം. അവിടുന്ന് ഇവിടുന്നൊക്കെ പല സംഗതികളും കേൾക്കും. മദനി തങ്ങളെ ചീത്ത പറയുന്നവരും, മൊയ്തീൻ ശേഖ് തങ്ങളെ ചീത്ത പറയുന്നവരും, ഔലിയാക്കളെ ചീത്ത പറയുന്നവരും, താജുലുമയെ ചീത്ത പറയും, അതൊക്കെ കേൾക്കും. നമ്മൾ ആരും അങ്ങോട്ട് ചെവി കൊടുക്കരുത്, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകരുത്. നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ ഭാഗത്തേക്ക് നമ്മൾ ആരും തിരിഞ്ഞു നോക്കരുത്. അതൊക്കെ നമ്മൾ ഈമാൻ നഷ്ടപ്പെടുത്താൻ വേണ്ടി പറയുന്നതാ. നിങ്ങൾ നോക്കാം, ഒരു സുന്നിയായ ഒരു മനുഷ്യൻ അയാൾ മരിക്കുകയാണെങ്കിൽ അയാൾക്ക് എത്ര സന്തോഷങ്ങൾ ഉണ്ടാവും. എന്തേ, അയാൾ ഏറ്റവും ചുരുങ്ങിയത് അയാളമ്മ മരിച്ചപ്പോ ഒരു യാസീൻ ഓതി പറഞ്ഞില്ലേ, ഇല്ലേ? ആ ഭാഗ്യം പോലും വഹാബിക്ക് കിട്ടിയോ? ഒരു ഉമ്മ മരിച്ചിട്ട് ഉമ്മാന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതാൻ ഭാഗം കിട്ടാത്തവനാ വഹാബി. പ്രിയപ്പെട്ട ഉപ്പ മരിച്ചിട്ട് ആ ഉപ്പയുടെ പേരിൽ ഒരു യാസീൻ ഓതി ദുആ ചെയ്യാൻ ഭാഗ്യം കിട്ടാത്ത നിർഭാഗ്യശാലിയാണ്, കുരുത്തം കെട്ടവനാണ് വഹാബി. നിങ്ങൾക്കറിയോ, അല്ലാഹുവേ എന്റെ ഉപ്പക്ക് പുറത്തു കൊടുക്ക്, എന്റെ ഉമ്മക്ക് പുറത്തു കൊടുക്ക് എന്ന് ഖബറിന്റെ അടുത്ത് ചെന്നൊരു ഫാത്തിഹ ഓതിയിട്ട് പറയാൻ ഭാഗ്യമില്ലാത്തവനാണ് പുത്തൻവാദി. എന്തേ, ഉമ്മാന്റെ ഖബറിന്റെ അടുത്തോ പോലെ, ഉപ്പാന്റെ ഖബറിന്റെ അടുത്ത് പോലെ, എവിടെ പോവാനാ? പോയാ ഖബർ കാണണ്ടേ? ഖബർ ആദ്യം അടിച്ചു പൊളിച്ച് നശിപ്പിച്ചില്ലേ, പിന്നെ എവിടെ ഖബർ കാണുന്നു? സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഉമ്മയുടെ അടുത്ത്, പ്രിയപ്പെട്ട ഉപ്പയുടെ അടുത്ത് ആ മാതാപിതാക്കളെ പൊരുത്തമില്ലാതെ ഒരിക്കലും രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ ആർക്കും വേണ്ട. സുന്നിയായ മനുഷ്യനാകുമ്പോൾ നിങ്ങൾ നോക്ക്, യജമാനനായ റബ്ബിനടുത്ത് ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെല്ലിപ്പറഞ്ഞ തോന്നുണ്ടാകും. കുറെ മരിച്ചോൾക്ക് ഫാത്തിഹ ഓതിയതും ഹദ്ദാദ് ചൊല്ലിയതും സ്വലാത്ത് ചൊല്ലിയതും ദിക്റിന്റെ മജ്ലിസിൽ കൂടിയതും അതുപോലെ തന്നെ മൗലിദിന്റെ സദസ്സിൽ കൂടിയതും അതുപോലെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതായത് വഹാബിനോട് ചോദിച്ചോണ്ടി ഒന്നും ഉണ്ടാവില്ല. ദിക്റല്ലോ ഇല്ല, സ്വലാത്തല്ലോ ഇല്ല, മറ്റോർക്ക് വേണ്ടി തോർന്നോ ഇല്ല, നിസ്കാരത്തിന് ശേഷം തോർന്നോ ഇല്ല, പിന്നെ എന്ത് ചെയ്ത്? ഒന്നും ചെയ്തില്ല. സലാം വീട്ടിലേക്ക് നീച്ചുപോയി, വേറൊന്നും ചെയ്തില്ല. കണ്ട, ഒരു അമലുമില്ലാതെ മണ്ണറയിലേക്ക് പോകേണ്ടി വരും. അത് തന്നെ സർവ്വ കുരുത്തക്കേടും വെച്ചിട്ടേ പോവുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും അക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ആഖിബത്ത് നന്നായി നല്ല നിലയിൽ നമുക്കൊക്കെ മരിച്ചു പോകണമെങ്കിൽ മാതാപിതാക്കളെയും ഉസ്താദന്മാരെയും നമ്മൾ വല്ലാതെ സ്നേഹിക്കണം. ഞാനിങ്ങനെ ഓർത്തു പോവുക, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നേരത്തെ റഷീദ് മുസ്ലിയാർ പറഞ്ഞതുപോലെ, റഷീദ് മദനി ഉസ്താദ് നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധമായ ഹജ്ജിന് പോകാൻ വേണ്ടി 15-ാം തീയതി ഇൻഷാ അല്ലാഹ് ഹജ്ജിന് പോവുകയാണ് ഞാനും ഭാര്യയും. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. ഹറമൈൻ ഷരീഫിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. എല്ലാവർക്കും അല്ലാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്തിന് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പോകാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങേയറ്റം മനസ്സ് നിറഞ്ഞ് കാത്തിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ വിധിയേകണേ പടച്ചോനെ, എല്ലാവർക്കും നീ വിധിയേകണേ പടച്ചോനെ. മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ജീവിച്ചിരിക്കുന്ന സമയം ഒരു ദിവസം ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി ഞങ്ങൾ രണ്ടാളും കൂടെ ഉസ്താദിൻ്റെ അടുത്ത് വന്നു. ഉസ്താദ് വന്നിട്ട് അന്ന് ഉസ്താദ് ജാമിയ സഅദിയയുടെ ഹജ്ജ് ഗ്രൂപ്പിൽ എപ്പോഴും അമീറായിട്ട് പോകലുണ്ട്. അപ്പൊ അന്ന് ഉസ്താദിന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി അവിടെ വന്നത്. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഒരു വണ്ടി എടുത്തിട്ട് ഇവിടെ വന്നു. ഉസ്താദിന്റെ റൂമിൽ കയറി പാസ്പോർട്ട് ചോദിച്ചു. ഉസ്താദ് പാസ്പോർട്ട് വന്നു. പക്ഷെ പാസ്പോർട്ട് തന്നോ ഡേറ്റ് കഴിയാനായിരിക്കും, ഈ പാസ്പോർട്ട് പുതുക്കണം. അപ്പൊ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് പാസ്പോർട്ട് പുതുക്കാനായിരിക്കണം, നമുക്ക് പുതുക്കണമല്ലോ. എന്നാ പുതുക്കാൻ കൊടുത്തു പറഞ്ഞു. എന്താ വേണ്ടി ചോദിച്ചു. ഫോട്ടോ വേണമെന്ന്. അന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ക്യാമറ സംവിധാനം മൊബൈലൊന്നുമില്ല. അങ്ങനെ ഇവിടുന്ന് ജീപ്പിൽ കയറി നമ്മൾ ഉള്ളാളത്ത് പോയി. അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അവിടുന്ന് ലേശം അങ്ങോട്ട് പോയിട്ട് ഇടത്തെ ഭാഗത്തൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അവിടെ ആ സ്റ്റുഡിയോയിൽ കയറി അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ വന്നു. അങ്ങനെ പിരിയാൻ നേരത്ത് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദേ, ഈ പള്ളങ്കോട് മൂപ്പര് ഹജ്ജിനും പോയി ഉംറക്കും പോയി വേറെ കുറേ സ്ഥലത്തേക്ക് പോയിക്കുന്നു ഉസ്താദ്, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല.
ഞാൻ അങ്ങോട്ടും പോയിട്ടില്ലല്ലോ എന്ന് സങ്കടം പറഞ്ഞു. ആ ഉസ്താദിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, എന്നിട്ട് ഇങ്ങോട്ട് അടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അടുത്തിരുന്ന് അൽഹംദുലില്ലാഹ് തലയിൽ കൈ വെച്ച് കുറേ നേരം മന്ദിരിച്ചു വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ ഇജ്ജ് ഹജ്ജിനും പോകടാ ഉംറക്കും പോടാറുണ്ട് പോരെ വെച്ചു. അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അധികം വൈകാതെ തന്നെ പിന്നെ ആ ഭാഗ്യം തന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്കൊക്കെ ഭാഗ്യം അള്ളാഹു തരുമാറാവട്ടെ. എല്ലാവർക്കും തരട്ടെ. നമ്മൾ സ്വാലിഹീങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ, അലിമ്യങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ പല ഗുണങ്ങളുണ്ടാകും, ഒരുപാട് ഗുണങ്ങളുണ്ടാകും. മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എത്ര ആളുകളെ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് ഓരോ ദിവസം ഞാൻ തന്നെ ആശ്ചര്യപ്പെട്ടു പോകാറുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോടൊരു സംഭവം പറഞ്ഞില്ലേ, അങ്ങനെ എത്ര സംഭവങ്ങളാണ് അവിടെ നിന്നറിയും. എന്തെല്ലാം വിഷയങ്ങളാണ് പെട്ടെന്ന് വളരെ പെട്ടെന്ന് നടക്കുന്ന സംഭവം. ഒരു ദിവസം ഞാൻ രാവിലെ സ്വഹീൽ ബുഖാരി സബക്ക് കഴിഞ്ഞ് ഞാനൊരു ജലൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ഈ അടുത്തുള്ള ഒരു ടീം, അവിടെ ഉമ്മയും അതിൻ്റെ 2 ആൺകുട്ടികളും പെൺകുട്ടികളായിട്ട് വലിയൊരു സംഘം അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ജനലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പയ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം. എന്തേ? എൻ്റെ 2 പെങ്ങന്മാരുണ്ട് ഉസ്താദ്. ചെറിയ പെങ്ങളെ കല്യാണം ശരിയാക്കണം, വലിയ പെങ്ങളെ കല്യാണം ശരിയായിട്ടില്ല. അത് ശരിയാകാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രത്യേകം ദ്വാർക്കണം എന്ന് പറഞ്ഞു. അപ്പം നീയോ? ഞാൻ ആ 2 പെങ്ങന്മാരെക്കാട്ടി മൂത്തതാണ്. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പേരുണ്ട്, ഞങ്ങളും കല്യാണം കഴിച്ചില്ല, കഴിഞ്ഞിട്ട് വേണം നടക്കാൻ. വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ അവനോട് പറഞ്ഞേ, നീ എന്നോട് ഇപ്പം ഈ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ അതേപോലെ അവിടെ പോയിട്ട് പറയുന്നു. ഞാൻ ഈ പറഞ്ഞ അതേപോലെ നീ ഇപ്പം അവിടെ പോയിട്ട് പറഞ്ഞു. ഇയാൾ അതേപോലെ പോയി പറഞ്ഞു. പിന്നെ ഞാൻ അടുത്ത സബക്ക് കഴിഞ്ഞു, ഞാൻ പള്ളിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഈ സംസാരിച്ച ഇപ്പം വന്ന് എൻ്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താന്ന് വെച്ചു, ആ കല്യാണം ശരിയാകാതെ ഇവിടുന്ന് തന്നെ ശരിയാകും, ഇവിടുന്ന് തന്നെ ശരിയാകും. വേറൊരു ടീം ഇവിടെ വന്നിരുന്നു, പെട്ടെന്ന് ഇവിടുന്ന് തന്നെ ശരിയാകും. എന്താ നമ്മൾ പറയാ, നമ്മൾ അറിയുന്ന അനുഭവങ്ങളല്ലേ. അപ്പൊ മഹാന്മാരായിരിക്കും നമ്മുടെ ഉസ്താദന്മാരും മശായിഖന്മാർ, എത്ര ആളുകൾ, എന്തെല്ലാം വിഷയങ്ങൾ. അള്ളാഹു അവരെ ദർജനി ഏറ്റി കൊടുക്കണേ പഠിച്ചോനെ, അവരെ ദർജനി ഏറ്റണേ പഠിച്ചോനെ. എത്ര പ്രശ്നങ്ങളിൽ ആളുകൾ വന്നിട്ട് മഹാനായ താജുൽ ഉലമ വഫാത്താകുന്നത് വരെ സിർറഹുൽ അസീസ് ഉള്ളാളത്ത് നടന്നിരുന്ന നമ്മുടെ വലിയ ദർസ് ശരീഅത്ത് കോളേജ്, സയ്യിദ് മദനി അറബിക് കോളേജ്. പക്ഷേ താജുൽ ഉലമയുടെ വായിൽ നിന്ന് എപ്പോഴും വരല് ഉള്ളാളത്തെ ദർസ്. ഉള്ളാളത്തെ ദർസ് അങ്ങനെ പറയാം. മദനിമാരായ ഉസ്താദന്മാരൂടെ കുറെ ഇരിക്കുന്നുണ്ട്, അവർക്കൊക്കെ അറിയാം. ഉള്ളാളത്തെ ദർസ് അങ്ങനെ പറയും. അതിനോട് വലിയ മഹബത്തായിരുന്നു. ഇന്ന് ഇപ്പോഴും പല പ്രതിസന്ധികളും പറഞ്ഞു വരുന്ന ആളുകൾ ദർസിലേക്ക് 1 ചാക്കാരി 2 ചാക്കാരി നേർച്ചയാക്കിയിട്ട് അവരോടൊന്ന് വിഷയം പറയുമ്പോൾ വലിയ ഫലം, പെട്ടെന്ന് അത്ഭുതകരമായ ഫലങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, മഹാന്മാരായിരിക്കുന്ന മദനി തങ്ങള്, അതുപോലെ താജുൽ ഉലമ ഖദ്ദസല്ലാഹു, ഇവരൊക്കെ നമ്മളെക്കാട്ടിലും നിങ്ങളൊക്കെ വലിയ പരിചയങ്ങളും ബന്ധങ്ങളുള്ള ആളുകൾ. ആ ബന്ധങ്ങൾ നിങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകണം. എല്ലാവരും ആ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളെ എല്ലാ രക്ഷയും മുറിയുന്ന സമയം, ഇരുളറയായ ഖബറിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴും ആ ഖബറിൽ ചെന്നാലും നമുക്ക് നമ്മെ രക്ഷപ്പെടുത്താനുള്ളത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് നമ്മുടെ രക്ഷ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നാണ് നമ്മുടെ കാവൽ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്ത് നബിയുടെ പേരുള്ള സ്വലാത്താണ് നമ്മുടെ പൂർണ്ണമായ രക്ഷ. മഹാനായ താജുൽ ഉലമ പഠിപ്പിച്ചത് അതാ. ഏത് വിഷമം പറഞ്ഞു വരുന്നവനും സ്വലാത്തുകൾ ചൊല്ലാൻ കൊടുക്കും. എന്നിട്ട് സ്വലാത്ത് ചൊല്ലാൻ പറയും അവനോട്. വലിയ രക്ഷയാണ്. നിങ്ങൾ നോക്കൂ, ചെറിയൊരു സംഭവം, നമ്മൾ ഖബറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു പോയതാ. ചെറിയൊരു വിഷയം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ജന്നത്തുൽ ബഖയിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജന്നത്തുൽ ബഖയിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖബറിന്റെ
അകത്തു നിന്നൊരു ശബ്ദം കേട്ടു. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കുന്ന ശബ്ദം, അല്ലമാൻ അല്ലമാൻ അല്ലമാൻ, നബിയെ രക്ഷതരണേ രക്ഷതരണേ രക്ഷതരണേ. ഖബറിന്റെ അകത്തുനിന്നാണ് വിളിയാളം വരുന്നത്. അല്ലമാൻ അല്ലമാൻ എന്നിങ്ങനെ വിളിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ ഖബറിന്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നു. ഖബറിന്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് മഹാനായിരിക്കുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് സൽമാനുൽ ഫാരിസി തങ്ങളോട് ചോദിക്കാണ്, ഓ പ്രിയപ്പെട്ട സൽമാൻ, ഈ ഖബർ ആരുടേതാണ് സൽമാൻ? മഹാനായ സൽമാനുൽ ഫാരിസി തങ്ങൾ പറയാണ്, എനിക്കറിയില്ല നബിയെ, ഈ ഖബർ ആരതാണെന്ന് അറിയില്ല നബിയെ. എന്താണ് മുത്തുനബിയെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, അതാ ഖബറിന്റെ അകത്ത് നിന്ന് വിളിയാളം വരുന്നുണ്ട്, രക്ഷവേണേ രക്ഷവേണേ എന്ന് പറഞ്ഞ് അല്ലമാൻ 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 യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരുടേതാണ് പെട്ടെന്ന് അന്വേഷിക്കാം. മഹാനായിരിക്കുന്ന സൽമാനുൽ ഫാരിസി തങ്ങൾ പലരോടും ചോദിച്ചു, ആർക്കും അറിയുന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, നീ ഒന്ന് ചെന്നിട്ട് വീടുകളിൽ പറയൂ, ഈ ഖബർ ആരുടേതാണ് എന്ന് എനിക്ക് പെട്ടെന്നറിയണം. അങ്ങനെ കുറെ അന്വേഷണം നടത്തിയപ്പോ അതാ വരുന്നു, ഒരു വയസ്സായ ഉമ്മ വരുന്നു, ഖബറിന്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ നടന്നു വരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ഉമ്മാ, ഈ ഖബർ ആരുടേതാണ് ഉമ്മ, നിങ്ങൾക്കറിയുമോ? ഉമ്മ പറയാണ്, അള്ളാഹുവിന്റെ ഹബീബേ, ഇത് എന്റെ പൊന്നുമോന്റെ ഖബറാണ്, എന്റെ മകന്റെ ഖബറാണ് നബിയേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ഉമ്മ, ഈ മകന് മരിക്കുന്ന സമയം നിങ്ങളുമായി എന്തെങ്കിലും വല്ല പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും പൊരുത്തപ്പെട്ട് കൊടുക്കാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉമ്മ പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ മോന് ചെയ്തതൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു, എന്നാൽ ഒരു കാര്യം മാത്രം ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടില്ല, അത് ഞാൻ പൊരുത്തപ്പെടൂല യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടോ, സ്വന്തം ഉമ്മയേക്കാൾ നമുക്ക് വേണ്ടി വേദനിക്കുകയാണ്. അന്ത ഉമ്മുൻ നമ്മബു മറഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബിയ സയ്യിദി ഖൈറൻ നബി. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ഓ പ്രിയപ്പെട്ട നബിയേ, ഞാനെല്ലാം പൊരുത്തപ്പെട്ടു കൊടുത്തു, പക്ഷേ എന്റെ മോനിക്ക് ഒരു കാര്യം മാത്രം ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കാണ്, എന്താണ് ഉമ്മ? ആ ഉമ്മ പറയാണ്, നബിയേ, എന്റെ മകൻ ആദ്യകാലത്ത് മദ്യപിച്ചിരുന്നു, നേരത്തെ മദ്യപിച്ചിരുന്നു യാ റസൂലല്ലാഹ്. ഒരു ദിവസം അവൻ മദ്യം കടിച്ചു വന്ന് എന്റെ കൈ അങ്ങോട്ട് കടിച്ചു മുറിച്ചു. ഇതാ കണ്ടില്ലേ നബിയേ, എന്റെ കൈയിന്റെ ഒരു ഭാഗത്ത് നിന്ന് മാംസം കടിച്ചു വലിച്ചെടുത്തു. ഞാൻ അത് മാത്രം പൊരുത്തപ്പെട്ടു കൊടുക്കൂല, ഞാൻ ബാക്കിയുള്ളതൊക്കെ പൊറുത്തു കൊടുത്തോളാം യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഉമ്മയെ ഒന്നുകൂടെ ഖബറിന്റെ അടുത്തേക്ക് വിളിച്ചു. ഖബറിന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് ഉമ്മാനോട് പറയാണ്, ഉമ്മ ഖബറിലേക്ക് നോക്കിക്കോ, ആ ഖബറിന്റെ ശബ്ദമൊന്ന് കേട്ടേക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ആ ശബ്ദം കേൾക്കാൻ ആ ഉമ്മക്ക് കഴിവ് കൊടുക്കുന്നു. മകന്റെ പൊട്ടിക്കരച്ചിൽ ഉമ്മ കേൾക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആ സങ്കടം കേട്ടപ്പോ നൊന്തുപെറ്റ ഉമ്മയല്ലേ
തന്റെ വേദനകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അതാ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ പൊറുത്തു കൊടുത്തു നബിയേ, ഞാൻ പൊറുത്തു കൊടുത്തു യാ റസൂലല്ലാഹ്. ഇത് പറയലോടുകൂടെ ഖബറിന്റെ ശിക്ഷയതാ നീങ്ങുന്നു. ഉടനെ തന്നെ ആ ഖബറിൽ കിടന്നുകൊണ്ട് ആ മനുഷ്യൻ ഉറക്കെ വിളിച്ചു പറയാണ്, ജസാക്കല്ലാഹു ഖൈറൻ യാ റസൂലല്ലാഹ്, ജസാക്കല്ലാഹു ഖൈറൻ യാ റസൂലല്ലാഹ്. എന്നെ നൊന്തുവെച്ച എൻ്റെ ഉമ്മയേക്കാൾ എന്നോട് വേദന കാണിച്ച മുത്തുനബിയേ, അങ്ങയോട് അങ്ങക്ക് നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാണ്. അല്ലാഹ് അങ്ങേക്ക് വലിയ പ്രതിഫലം തരട്ടെ. ഞാൻ ഈ സമയത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനമായി വീണ്ടും പറയുകയാണ്, നിങ്ങളെ സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, എല്ലാം അള്ളാഹു തന്നിട്ടുണ്ട്. പക്ഷേ വീട്ടിലുള്ള പ്രിയപ്പെട്ട ഉമ്മനെയും ഉപ്പനെയും വെറുക്കല്ലേ, അവരോട് ദേഷ്യം വെക്കല്ലേ, അവരെ പ്രയാസപ്പെടുത്തല്ലേ, അവരെ ഒന്ന് ചേർത്ത് പിടിച്ചോ, അവർക്കെന്താ വേണ്ടത് വാങ്ങിച്ചു കൊടുത്തോ, അവരെ എപ്പോഴും സന്തോഷിപ്പിച്ചോ, അവരെ കൈയെടുത്ത് ചുംബിച്ചോ, അവരെ കൈയെടുത്ത് തലയിൽ വെച്ചോ, എന്നിട്ട് ദുആ ചെയ്തോ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, മോനെ, നിനക്കല്ല തരുന്ന വലിയൊരു പ്രതിഫലം ഏതാണെന്ന് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, നീ നിന്റെ ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിനക്ക് ഹജ്ജിന്റെ പ്രതിഫലമുണ്ടോ. അപ്പൊ സഹാബി തിരിച്ചു ചോദിക്കണം, യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ ഉമ്മയെ രണ്ടാമത് നോക്കിയാലോ എനിക്ക് പിന്നെയും കിട്ടോ? അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, 2 ഹജ്ജിന്റെ പ്രതിഫലമാണടാ. സഹാബി ചോദിക്കുന്നു, മൂന്നാമത് നോക്കിയാലോ? അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, 3 ഹജ്ജിന്റെ പ്രതിഫലം. നിന്റെ ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിനക്ക് യജമാനനായ റബ്ബ് സ്വർഗത്തിന്റെ ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹ് തരുമെങ്കിൽ, എടോ, നിന്റെ ഉമ്മയെയും ഉപ്പയെയും നീ പൊന്നുപോലെ നോക്കിയാൽ അല്ലാഹ് നിനക്ക് എന്തൊക്കെ തരും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ ഇഷ്ടപ്പെട്ട അവന്റെ അടിമകളെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാവട്ടെ. എല്ലാ ആഫാത്ത് മുസീബത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, പ്രസംഗം വീക്ഷിക്കാൻ വേണ്ടി വളരെ വിദൂര ദിക്കുകളിൽ നിന്ന് വന്നവരുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ. നിങ്ങളെല്ലാവരും എല്ലാ സമയത്തും മരണത്തെ ഓർക്കണം. മരണത്തെ ഓർത്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കേണ്ടത്, നമ്മളൊക്കെ ജീവിക്കേണ്ടത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരുമാറാവട്ടെ. ഭർത്താക്കന്മാരെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അതുപോലെ ഭർത്താക്കന്മാരെ സ്നേഹിക്കണം. ഭർത്താക്കന്മാര് ഭാര്യമാരെ സ്നേഹിക്കണം. അവ അനാവശ്യമായി ചീത്ത പറയരുത്, അനാവശ്യമായി ആക്രമിക്കരുത്. പത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഭാര്യ ആക്രമിച്ച കഥകൾ നമ്മൾ കേൾക്കുന്നു, ഭർത്താവിനെ ആക്രമിച്ച കഥകൾ കേൾക്കുന്നു. അങ്ങനെ ആഖിറുസ്സമാനിൽ പല വിപത്തുകളും കേട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഉമ്മമാരെ സൂക്ഷിച്ചു കൊള്ളണം. സ്വന്തം ഭർത്താക്കന്മാരെ നിഷേധിക്കുന്നത് തന്നെ അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലേ, ഞാൻ സുബ്ഹാനല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ ഇന്നെന്റെ യാത്രയില്ലതാ നരകം അല്ലാഹു എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ടോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അക്സറു അഹ്ലിഹാ അന്നിസാ, നരകം കാണിച്ചു തന്നു. എന്നിട്ടോ ആ നരകത്തിന്റെ അഹ്ലുകാരെ കൂട്ടത്തിൽ കൂടുതലും സ്ത്രീകളാണ്.
സഹാബത്ത് ചോദിക്കാണ്, നബിയേ, എന്തേ നമ്മുടെ പെണ്ണുങ്ങള് അങ്ങനെ നരകത്തിന്റെ അഹലുകാരാകാൻ എന്തേ കാരണം? അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ബി കുഫ്രിഹിന്ന, ഓലെ കുഫ്ർ കൊണ്ടായി പോയതാണ്. അപ്പൊ സഹാബത്ത് ചോദിക്കാണ്, യാ റസൂലുള്ളാഹി അക്ഫുർന, ആ പെണ്ണുങ്ങൾ എന്താ കാഫിരീങ്ങളാകുമോ? അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അവര് അള്ളാഹുവിനെ നിഷേധിച്ചത് കൊണ്ടല്ല, പിന്നെയോ സ്വന്തം ഭർത്താവിനെ നിഷേധിച്ചത് കൊണ്ടാണ്. സ്വന്തം ഭർത്താവിനെ നിഷേധിക്കുകയോ? അതേ, ഭർത്താവ് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുക്കുന്നു, എന്നിട്ടോ ഭർത്താവിന്റെ അനുഗ്രഹം പറ്റിക്കൊണ്ട് ജീവിക്കുന്നു. ഭർത്താവ് ഗൾഫിലാണ്, 40 വർഷം 50 വർഷമൊക്കെ ഗൾഫിൽ നിന്ന് ഷുഗറും പ്രഷറും കൊളസ്ട്രോളുമായി തീരെ ക്ഷീണിതനായി നാട്ടിൽ വരുമ്പോ ഭാര്യക്ക് ഭർത്താവിനെ വേണ്ട. സുബ്ഹാനല്ലാഹ്, സമ്പത്തുള്ള കാലത്ത് ഭർത്താവ് കുടുംബത്തിനെ പോറ്റി മക്കളെ പോറ്റി, ഇപ്പൊ നാട്ടിൽ വന്ന് കുറച്ച് നിൽക്കുന്ന സമയത്ത് ഭാര്യക്ക് ഭർത്താവിനെ വേണ്ട. മാത്രമല്ല, എന്തെങ്കിലും ഒരു ചെറിയ കാര്യമുണ്ടാകുമ്പോ ആ പെണ്ണ് പറയാണ്, നിങ്ങൾ ഇതുവരെ എനിക്കൊരു ഖൈറും ചെയ്തിട്ടേ ഇല്ല, ചെയ്ത നിഅ്മത്തുകളെ മുഴുവനും നിഷേധിക്കുന്നു. ഇങ്ങനെയുള്ള സഹോദരിമാരെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അക്സറു അഹ്ലിഹൻ നിസാ, ആ നരകത്തിലെ അഹ്ലുകാരിൽ അധികരിച്ചവരും പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരിമാരെ നിങ്ങളോട് പറയുന്നു, ദയവ് ചെയ്ത് ഭർത്താക്കന്മാരെ നിഷേധിക്കുന്ന ഒരു അവസരം നിങ്ങളിൽ ഉണ്ടാകരുത്. ഭർത്താക്കന്മാരോട് നല്ല നിലയിൽ കഴിയണം, അവർ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണം. കുറ്റങ്ങൾ കാണുമ്പോ, ഉറുപ്പുകൾ കാണുമ്പോ നമ്മൾ പരസ്പരം ചീത്ത വിളിക്കാതെ നന്മക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം. അപ്പോൾ അല്ലാഹു വലിയ ഫത്ഹ് തരും. അല്ലാഹു കാരുണ്യവാനായ റബ്ബിനോട് മനസ്സ് പൊട്ടിക്കൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോ, നിങ്ങളെ മക്കളെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ അല്ലാഹു വലിയ ഫത്ഹ് തരും. അവൻ കാരുണ്യവാനാണ്. എത്ര വിഷമിക്കുന്നവനാണെങ്കിലും അള്ള തന്നെങ്കിലേ ഉണ്ടാകൂ. എത്ര രോഗങ്ങളുണ്ടെങ്കിലും അള്ള ശിഫയാക്കെങ്കിലേ ഉണ്ടാകൂ. എത്ര വിഷമങ്ങളുണ്ടെങ്കിലും അള്ളാഹു നീക്കെങ്കിലേ നീക്കൂ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അർഹമുർ റഹീമീനായ റബ്ബ് നമ്മുടെ ഖൽബും നമ്മുടെ അമലൊക്കെ നന്നാക്കി തരട്ടെ. അവൻ പൊരുത്തപ്പെട്ട അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തുള്ള ജീവിതം അള്ളാഹു തന്ന മരണം നമുക്കൊക്കെ ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ആനന്ദിച്ച് റാഹത്തുള്ള മരണം അല്ലാഹു നൽകട്ടെ. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി الصلاة على النبي والسلام على الرسول النبي الأرسل والحبيب الله. أنت أم أم أبو ما رأينا مها مثل حسنك قط يا سيدي خير النبي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي أنت منجينا غدها من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي ارتكبت على الخطا غير حسد وعدم لك أشكو فيه يا سيدي خير النبي الصلاة على النبي
الشفيع الأبطحي والحبيب العربي الشفاعة هب لنا في القيامة مشفقا واهلنا إن ضاع يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي يا سيدي خير النبي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد അല്ലാഹുവേ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിനെ ഖബൂൽ ചെയ്യണേ അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ് അല്ലാഹുവേ മഹാനായ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ ദറജ നീയറ്റണേ അല്ലാഹ് മഹാനായ ശൈഖുനാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനായ ഖുറത്തുസ് സദാത്ത് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനായ ശൈഖുനാ ബാവ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അല്ലാഹുവേ ഞങ്ങളുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ മഹത്തുക്കൾ ഔലിയാക്കളുണ്ട് അവർക്ക് ദർജ നീയറ്റണേ അല്ലാഹുവേ അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും നീ പൊരുത്തപ്പെട്ട നിന്റെ അടിമകളിൽ പൊരുത്തണേ അല്ലാഹ് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ സർവ്വ പാപങ്ങളും നീ വിട്ടുകൊടുത്തു മാഫാക്കണേ അല്ലാഹുവേ ഞങ്ങളെ മക്കളിലും കുടുംബങ്ങളിലും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനേ ഞങ്ങളെ പുന്നാര മാതാപിതാക്കൾ ഉസ്താദന്മാർ ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഒരുപാട് ആളുകൾ എല്ലാവർക്കും നീ വലിയ ഖൈർ നൽകണേ അല്ലാഹ് ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സ് നൽകണേ അല്ലാഹ് ആഫിയത്ത് നൽകണേ അല്ലാഹ് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ് നല്ല ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ് അല്ലാഹുവേ ഞങ്ങളെ നാടിനെ നല്ല ഐക്യമുള്ള നാടാക്കണേ അല്ലാഹ് ഇവിടെയുള്ള മുസ്ലിമീങ്ങളും ഇവിടെയുള്ള ഹൈന്ദവരും ഇവിടെയുള്ള ക്രൈസ്തവരും ഒരുപോലെ സഹോദരന്മാരായി ജീവിക്കുന്ന നാടാണ് ഞങ്ങളുടെ നാട്ടിൽ നീ ഐക്യം നിലനിർത്തണേ അല്ലാഹ് മഹാനായിരിക്കുന്ന ഖുതുബുസ്സമാൻ ശൈഖ് ബഹുമാനപ്പെട്ട മദനി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത് ഹൈന്ദവ സുഹൃത്തുക്കളുമായുള്ള ഐക്യമാണ് 6 പതിറ്റാണ്ടിലേറെ 7 പതിറ്റാണ്ടോളം ഇവിടെ ദീനിന് നേതൃത്വം നൽകിയ മഹാനായ താജുൽ ഉലമ ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങൾക്ക് ഹൈന്ദവ സുഹൃത്തുക്കളുമായുള്ള ഐക്യമാണ് ആരോടും എതിര് നിൽക്കാനോ ഒരു ഹൈന്ദവ സഹോദരനെയും ചീത്ത വിളിക്കാനോ ഒരു ഹൈന്ദവ സഹോദരനെയും കല്ലെറിയാനോ ഒരു അമ്പലത്തിന് ആക്ഷേപിക്കാനോ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് ഐക്യം നീ നിലനിർത്തണേയല്ല ഞങ്ങളെ എല്ലാ മതസ്ഥരിലും നല്ല ഐക്യം നീ നിലനിർത്തണേയല്ല ഞങ്ങളെ കുടുംബങ്ങളിൽ നീ ഐക്യം നിലനിർത്തണേയല്ല ഞങ്ങളെ മക്കളിൽ ഐക്യം നിലനിർത്തണേയല്ല അല്ലാഹുവേ പുത്തൻവാദികളെ തൊട്ട് കാക്കണേയല്ല സലഫികളെ തൊട്ട് കാക്കണേയല്ല പുത്തൻ ആചാരങ്ങളെ തൊട്ട് കാക്കണേയല്ല ഞങ്ങളെ മക്കൾക്കൊന്നും ആ വിശ്വാസം നീ നൽകല്ലേയല്ല പ്രസവിച്ച ഉമ്മന്റെ കട്ടപ്പെട്ട് പ്രസവിച്ച പ്രിയപ്പെട്ട ഉമ്മന്റെ കബറിന്റെ അടുത്ത് നിന്നൊരു ഫാത്തിഹ ഓതാൻ ഭാഗ്യമില്ലാത്ത മക്കളായി ഞങ്ങളെ മക്കളെ നീ ആക്കല്ലേ പടച്ചോനെ ഉമ്മാന്റെ കബറിന്റെ അടുത്ത് വന്ന് ഉപ്പാന്റെ കബറിന്റെ അടുത്ത് വന്ന് ഒരു സലാം പറയാത്ത പുത്തൻവാദികളായി ഞങ്ങളെ മക്കളെ നീ ആക്കല്ലേ അല്ലാ ആർക്ക്
ആർക്കെങ്കിലും ബുദ്ധിമോശം വന്നിട്ടുണ്ടെങ്കിൽ നീ അവർക്ക് രക്ഷ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ പൊരുത്തപ്പെട്ട മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെ വീട്ടിത്തരണേ അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് കഴിയുന്നവരുണ്ട്, ക്യാൻസർ ബാധിച്ചുകൊണ്ട് കഴിയുന്നവരുണ്ട്. അല്ലാഹുവേ, മറ്റു പല ഹാർട്ടിന്റെ അസുഖമുള്ളവർ, കരളിന് അസുഖം വന്നവർ, അതുപോലെ പല നിലയിലും അസുഖം വന്നവരുണ്ട്. എല്ലാവർക്കും നീ ആജിലായ ശിഫ നൽകണേ അല്ലാ. അർഹമുർ റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, മക്കളില്ലാത്ത സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാ അർഹമുർ റഹീമീനായ റബ്ബേ, വിവാഹപ്രായം എത്തി നിൽക്കുന്ന സഹോദരിമാര് പല വീടുകളിലുമുണ്ട്. അവർക്കൊക്കെ നല്ല റാഹത്തുള്ള ഇണകളെ നീ നൽകണേ അല്ലാ. വിവാഹപ്രായം എത്തിയ പുരുഷന്മാരുണ്ട്, അവർക്ക് നല്ല ഇണകളെ നീ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ അഭിലാഷമാണ് പരിശുദ്ധമായ കഅബാലയം ചെന്ന് കണ്ണ് നിറയെ കാണാനും കൽബ് നിറഞ്ഞ ദുആ ചെയ്യാനും ഞങ്ങളൊക്കെ കൊതിക്കുന്നവരാണ്. 1000 തവണ കൊതിക്കുന്നവരാണ്. ഞങ്ങളെ കൊതി നീ കെടുത്തിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ കൊതികളെ നീ കെടുത്തിക്കളയല്ലേ അല്ലാ. നീ പൂർണ്ണമായി വിജയിപ്പിക്കണേ അല്ലാ. എല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറക്ക് നീ ഭാഗ്യം ചെയ്യണേ അല്ലാ. ഹബീബായ മുത്തനബിന്റെ ചാരത്ത് ചെല്ലാൻ, സലാം പറയാൻ, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പറയാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ ശിഷ്യന്മാർക്ക്, ഖിയാമത്ത് നാൾ വരെയുള്ള ഞങ്ങളുടെ പാരമ്പര്യങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തുള്ള ജീവിതം തന്ന് മരണം ഖൈറാകുന്ന സമയം, ഒരു ഖൈറാകുന്ന വേദിയിൽ, ഒരു ഖൈറാകുന്ന ടൈം, അല്ലാഹുവേ ഖൈറാകുന്ന വലിയൊരു ഇബാദത്ത് ചെയ്ത് എല്ലാ നിലയിലും സംതൃപ്തമാകുന്ന നിലക്ക് ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ആസ്വദിച്ച് സന്തോഷത്തോടെയുള്ള മരണം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്ത് വന്ന് വലയം ചെയ്ത് പുറപ്പെട്ടോളൂ പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സ്വീകരിക്കുന്ന മയ്യത്തുകളിൽ, അർവാഹികളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അദാബ് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ വന്ന് ശരീരത്തിൽ നിന്ന് ചവിട്ടി വലിച്ച് റൂഹിനെ ഊരിക്കൊണ്ടുപോകുന്നവരിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തല്ലേ അല്ലാ. ഇരുട്ടറയായ ഖബറിലേക്ക് ഞങ്ങൾ ചെല്ലുമ്പോ നിന്റെ രക്ഷയില്ലാത്ത രക്ഷകളൊക്കെ മുറിയുമ്പോ നീ ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാര് മരിച്ചു പോയിട്ടുണ്ട്, ഞങ്ങളെ ഉപ്പമാര് മരിച്ചു പോയിട്ടുണ്ട്, ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദന്മാർ മരിച്ചു പോയിട്ടുണ്ട്. ഉസ്താദ് അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദന്മാര് ഞങ്ങളെ ശബ്ദം കേട്ടുകൊണ്ട് കിടക്കുന്നുണ്ട്. അല്ലാഹുവേ, അവരൊക്കെ ദറജ നീ ഏറ്റണേ അല്ലാ. മഹാനായ താജുൽ ഉലമയെ സ്നേഹിച്ച, താജുൽ ഉലമയെ സഹായിച്ച ഒരുപാട് ആളുകൾ ഈ മണ്ണറയിൽ കിടക്കുന്നുണ്ട്. അല്ലാഹുവേ, നീ അവരൊക്കെ ദറജേറ്റണേ അല്ലാ. നീ ദറജേറ്റണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. آمين آمين برحمتك يا أرحم الراحمين وبفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. നിങ്ങളെല്ലാവരും ദ്വാ എടുക്കണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.